إلى أمر زين المخدوم الكبير العبري القرآن والنسيم المسلمين ثم إلى حضرة ولي النور مرقاضي بقضي الله سره نزير ثم إلى حضرة مولى النبي الأصيل عجل المغفور بقضي الله سره نزير ثم إلى حضرة كتب الزمان محمد الشريف المدني قدس الله سره المزيد ثم إلى حضرة تاج العلماء سيد عبد الرحمن البخاري قدس الله سره المزيد ثم إلى حضرة سيد ولي الله المدعور قدس الله سره المزيد ثم إلى حضرة سائر الأولياء بالله تعالى مشارق الأرض إلى مغاربها يا رب العالمين اللهم صل على نبينا الذي ويسمة أمرنا ورسول الدنيا التي فيها معاشنا ورسول الآخرة التي فيها معادنا واجعل الحياة زيادة لنا في كل خير واجعل الموت راحة لنا من كل شر اللهم إنا نسألك تمام العافية اللهم إنا نسألك تمام العافية اللهم إنا نسألك الشكر على العافية ونسألك الغنى عن الناس اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين. ഒന്നും രണ്ടും മെയ് 2-3 തീയതികളിൽ നമ്മുടെ പരിപാടിയിൽ ചെറിയ ഒരു മുടക്കം വന്നിട്ടുണ്ടെങ്കിലും മറ്റുള്ള ദിവസങ്ങളിലെല്ലാം ഉറൂസ് പരിപാടി ഭംഗിയായി നടക്കുകയാണ്. വളരെയധികം തീർത്ഥാടകർ സിയാറത്തിനായി വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും അവരുടെ ഉദ്ദേശം അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. ഒരു നിലക്കും ഇവിടെ നടന്നിട്ടുള്ള അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ ഉറൂസിനെ ബാധിച്ചിട്ടില്ല. ആ രൂപത്തിലുള്ള തെറ്റായ പ്രചരണം ചില ആളുകൾ ഉറൂസിന്റെ വിരോധികൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് അതിൽ ആരും പെട്ടുപോകരുത്. ഉറൂസ് എന്നത്തെക്കാളും ഭംഗിയായി തന്നെ നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി തങ്ങളുടെ കറാമത്ത് അനുസരിച്ച് അവരുടെ നിയന്ത്രണത്തിലാണ് ഇവിടെയുള്ള സ്ഥാപനങ്ങളും ഇതിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളും ഒക്കെ നടക്കുന്നത്. 16ഓളം സ്കൂൾ കോളേജുകൾ, അതുപോലെ 32 പള്ളി, 32 മദ്രസ, അതിൽ 26 ജുമാഅത്ത് പള്ളികൾ, അതുപോലെ ഇവിടെ കേന്ദ്ര ജുമാഅത്ത് പള്ളിയും അതിന്റെ പരിസരത്ത് ക്യാമ്പസിൽ ശരീഅത്ത് കോളേജ് ഓഫ് ഇസ്ലാമിക് സയൻസ്, ഹിഫ്ളുൽ ഖുർആൻ കോളേജ് ഒക്കെ ഭംഗിയായി നടന്നു വരികയാണ്. ഈ ക്യാമ്പസിന്റെ സ്ഥാപനങ്ങളിൽ 250ഓളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാം ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളുടെ നിയന്ത്രണത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഒരു കറാമത്താണ് ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ. മറ്റുള്ള സ്ഥാപനങ്ങളിലൊക്കെ കലക്ഷൻ ചെയ്തുകൊണ്ട് റിസീവർമാരെ വെച്ചിട്ട് വേറെ സ്ഥലങ്ങളിൽ നിന്ന്, നാടുകളിൽ നിന്ന്, റിസീവർമാരിൽ നിന്ന് കലക്ട് ചെയ്ത പണമാണ് സ്ഥാപനങ്ങൾ നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടെ ഒരു റിസീവറെയും നിയമിക്കുന്നില്ല, ഒരാളെയും കലക്ഷന് വേണ്ടി അയക്കുന്നില്ല, ഒരാളും അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുമില്ല. അതൊന്നുമില്ലാതെ ഇവിടത്തേക്ക് ചെലവിനാവശ്യമായ മുഴുവൻ സംഭാവനകളും മുഴുവൻ ഫണ്ടുകളും ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങൾ തന്നെയാണ് എത്തിക്കുന്നത്. അതുപോലെ ഒരുപാട് കറാമത്തുകൾ, അവരുടെ കറാമത്തുകൾ നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. എന്റെ അനുഭവത്തിൽ തന്നെ 1992 ഞാൻ ഇവിടെ ശരീഅത്ത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് കണ്ണ് കാണാത്ത ഒരാൾ ആ മദനി ക്യാന്റീന്റെ മുമ്പിൽ ഖുർആൻ ഓതുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ണ് കാണാത്ത ആള് ഒരു ടവല് വിരിച്ചുകൊണ്ട് ഖുർആൻ ഓതുന്നു. അപ്പോ
കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ അയാൾ ഞാൻ കാണുന്നത് ദർഗന്റെ ഉള്ളിലാണ്, മക്കാമിന്റെ ഉള്ളിൽ യാസീന്റെ ഏടെടുത്തുകൊണ്ട് നോക്കിക്കൊണ്ടാണ് പോകുന്നത്. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞത് ഞാൻ നേരിട്ട് കേട്ടതാണ്, ഞാൻ ദൃക്സാക്ഷിയാണ്. അയാൾ പറഞ്ഞത് എന്നെ ഒരാൾ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത് ആരെന്ന് എനിക്കറിയില്ല, എനിക്ക് കണ്ണ് കാണൂലല്ലോ. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി ദാവൂദുൽ ഹക്കീം തങ്ങളുടെ മുത്തുപേട്ട മക്കാമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് ഓപ്പറേഷൻ നടന്ന് അവിടെ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് എന്റെ കണ്ണിന്റെ അസുഖം മാറി ഞാൻ ഇങ്ങോട്ട് വന്നു. അപ്പൊ കണ്ണിന്റെ ഓപ്പറേഷൻ നടത്തിയത് ഇവിടെ നിന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങൾ നേരിട്ട് അങ്ങോട്ട് അയച്ചിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള എത്രയോ കറാമത്തുകൾ ഇവിടെ നമുക്ക് അനുഭവത്തിലുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയും കൊണ്ടാണ് തീർത്ഥാടകർ ഇവിടെ വരുന്നത്. നീറുന്ന പ്രശ്നങ്ങൾ, ഒരുപാട് പ്രയാസപ്പെടുന്ന സമയത്ത് ഒരു ഫാത്തിഹ ഓതിയാൽ, പെട്ടെന്നൊരു ഫാത്തിഹ ഓതിയാൽ ഫലം കിട്ടും. അങ്ങനെ ചില സങ്കീർണമായ പ്രശ്നങ്ങൾ ഒരു യാസീൻ ഓതാൻ അല്ലെങ്കിൽ ഒരു 3 യാസീൻ ഓതാൻ സൗകര്യമുണ്ടെങ്കിൽ അത് ഓതിയിട്ട് ദുആ ചെയ്താൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരുപാട് അനുഭവങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളുടേതായിട്ട് നമുക്ക് പറയാനുണ്ട്. അല്ലാഹു ബഹുമാനപ്പെട്ടവർക്ക് ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. ഇവിടെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വരുന്ന എല്ലാ ആളുകളുടെയും സകല ഹലാലായ മുറാദുകളും അല്ലാഹു വീട്ടി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട വിജി ഹനീഫാജി അവർ, നമ്മുടെ കേന്ദ്ര ജുമാ മസ്ജിദും അതുപോലെ ദർഗാ കമ്മിറ്റിയുടെയും സയ്യിദ് മദനി അറബിക് ട്രസ്റ്റിന്റെയും ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും പ്രസിഡന്റാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ മജ്ലിസിൽ നമുക്ക് ദുആ കൊണ്ട് തുടങ്ങി തന്ന ബഹുമാനപ്പെട്ട സയ്യിദ് സലീം തങ്ങൾ അസ്സഖാഫ്, ബഹുമാനപ്പെട്ടവരെയും വേദിയിലേക്ക് ഹൃദയമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് മുഖ്യ പ്രഭാഷണം നടത്താനിരിക്കുന്നത് കർണാടക മുസ്ലിം ജമാഅത്ത് ഇതിന്റെ അജയ്യനായ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട അബൂ സുഫിയാൻ മദനി ഉസ്താദ് അവർകളാണ്. ബഹുമാനപ്പെട്ടവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്ക് ഇന്ന് പ്രഭാഷണം നടത്തേണ്ടിയിരുന്നത് അബ്ദുൽ വഹാബ് തഖാഫി മമ്പാട് അവർകളായിരുന്നു. അദ്ദേഹത്തിന് അസൗകര്യമുള്ളത് കൊണ്ട് അലവിക്കുട്ടി തഖാഫി നിലമ്പൂർ പൂക്കോട്ടുംപാടം മുദരിസ് മൂപ്പരാണ്, അദ്ദേഹം നമ്മുടെ സ്റ്റേജിലുണ്ട്. അദ്ദേഹത്തെയും ഹൃദയമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ സ്റ്റേജിലുള്ള നമ്മുടെ ദർഗാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് UM അഷ്റഫ്, അതുപോലെ സെക്രട്ടറി മുസ്തഫ, അതുപോലെ കടച്ചൂർ മോണു ഹാജി, അദ്ദേഹത്തിന്റെ മകൻ റഹ്മാൻ ഹാജി, അതുപോലെ മുൻ പ്രസിഡന്റ് US ഹംസ ഹാജി, അതുപോലെ നമ്മുടെ SJM ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട KKM സഖാഫി ഉസ്താദ്, അതുപോലെ കേന്ദ്ര ജുമാ മസ്ജിദ് ഖത്തീബ് ബഹുമാനപ്പെട്ട ഹാഫിൽ അബ്ദുൽ മജീദ് അൽ ഹിക്കമി അൽ ഫാദിലി, അതുപോലെ നമ്മുടെ സ്റ്റേജിലുള്ള തഹസീൽദാർ പുട്ടറാജു, അതുപോലെ ഫുഡ് ഇൻസ്പെക്ടർ റഫീഖ്, ഫുഡ് ഓഫീസർ റഫീഖ്, അങ്ങനെ സ്റ്റേജിലുള്ള പണ്ഡിതന്മാർ, മാർഗത്തല ജുമാ മസ്ജിദ് ഖത്തീബ് ഉസ്മാൻ ഫഖാഫി, അതുപോലെ സദർ ജമാൽ മദനി, പ്രസിഡന്റ് UK ഹനീഫ് ഹാജി, അതുപോലെ മാർഗത്തല ജുമാ മസ്ജിദ് അതിന്റെ പ്രസിഡന്റ് UK ഹനീഫ് ഹാജി, ജനറൽ സെക്രട്ടറി ഷാക്കിർ, ട്രഷറർ ഹനീഫ്, അതുപോലെ ദർഗാ കമ്മിറ്റി മെമ്പർ അബ്ദുൽ ഖാദർ, അതുപോലെ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന നമ്മുടെ മാസ്റ്റർമാർ, അതുപോലെ സംഘടനാ നേതാക്കൾ, സ്റ്റേജിലുള്ള മുഴുവൻ നേതാക്കൾ എല്ലാവരെയും ഒറ്റവാക്കിൽ നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സദസ്സിലുള്ള സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, സഹോദരന്മാർ, സുഹൃത്തുക്കൾ, അതുപോലെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാർ, നമ്മുടെ പരിപാടിക്കായി അഹോരാത്രം കഷ്ടപ്പെടുന്ന വളണ്ടിയർമാർ, അതിന്റെ ക്യാപ്റ്റന്മാർ, അതുപോലെ
പരിപാടിയുമായി സഹകരിക്കുന്ന സന്നദ്ധ പ്രവർത്തകന്മാർ, അതുപോലെ നമ്മുടെ പരിപാടിയുമായി ഏതെല്ലാം രൂപത്തിൽ എന്തെല്ലാം രൂപത്തിൽ നമ്മോട് സഹകരിക്കുന്നു, അങ്ങനെയുള്ള എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ഉപദേശം നൽകാൻ വേണ്ടി ആദ്യമായി ബഹുമാനപ്പെട്ട അലവി കുട്ടി സഖാഫി ഉസ്താദ് അവരുകളെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا وحبيبنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا رب العالمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنني أنا الله لا إله إلا أنا لا إله إلا أنا فاعبدني وأقم الصلاة فاعبدني وأقم الصلاة لذكري. صدق الله مولانا العظيم. وقال سيدنا وحبيبنا محمد صلى الله عليه وسلم كل أمتي يدخلون الجنة إلا من أبى. وقيل من أبى يا رسول الله ومن أطاعني دخل الجنة ومن عصاني فقد أبى. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى. يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى. يا واسع الكرم کا جود کرم ہے سہے
बतहा तेरा ओ कजूदो करम है सहे बतहा तेरा नहीं जिंदाई नहीं मांगने वाला तेरा मौलाया सल्ली वसल्लिम दाइमन अबदा अला हबीबिका खैरिल खल्क़ि कुल्लिहिम വഅല്ലമു ഉമ്മത സയ്യിദിന വമൗലാന മുഹമ്മദ്. ഏറ്റവും ബഹുമാനാദരങ്ങൾ നിറഞ്ഞ ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള സാദാത്യങ്ങൾ, ആലിമീങ്ങൾ, ഉമറാക്കൾ, എന്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരന്മാർ, ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം രണ്ടു ലോക വിജയത്തിന് അല്ലാഹു സബബാക്കി തരട്ടെ. ഈ ലോകത്ത് ജീവിക്കുന്ന കാലം അത്രയും നല്ല ഇസ്സത്തിലായി, ഈമാനിലായി, തഖ്വയിലായി, ഇഖ്ലാസിലായി ജീവിച്ച് ഒരു നാളിൽ മരണം ഖൈറാകുന്ന അവസരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി സ്വർഗ്ഗം കണ്ട് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുകൊണ്ടുള്ള മരണം അല്ലാഹു നമുക്കും നാമുമായി ബന്ധമുള്ള എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. മഹാനായ ഖുതുബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ശരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ ആണ്ടുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു അതെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അതിന് നേതൃത്വം നൽകുന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹു എല്ലാവിധ ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ആഫാത്ത്, മുസീബാത്ത്, പ്രയാസങ്ങളിൽ നിന്ന് മഹാനവറുകളെ ബറക്കത്ത് കൊണ്ട് ഈ നാടിനെയും പരിസരങ്ങളെയും നമ്മെ എല്ലാവരെയും അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. മുസ്ലിം ഉമ്മത്തിന് മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു വലിയ ഇസ്സത്തും കാവലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ഇവിടെ ഇനിയും വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകളും പ്രഭാഷണങ്ങളും ഒക്കെ നടക്കാനിരിക്കുകയാണ്. ഏതാനും ചില കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കും. ആമുഖം ചുരുക്കി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ആരാധിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തങ്ങളായ ആരാധനകളെ അവനെ വായിക്കുന്നതിന്, തിരിച്ചറിയുന്നതിന് വേണ്ടി വ്യത്യസ്തങ്ങളായ ഇബാദത്തുകളെ അല്ലാഹു നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിലും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യൻ തന്റെ ശരീരങ്ങളെ കൊണ്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് അത് നിസ്കാരമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നെ അറിയാനാണ്, ഓർക്കാനാണ്, എന്നെ തിരിച്ചറിയാനാണ് നിങ്ങൾ നിസ്കരിക്കുന്നത് എന്ന് വിശുദ്ധമായ ഖുർആൻ ശരീഫ് നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്.
നിസ്കാരം എന്ന് പറയുന്നത് അതൊരു ചെറിയ വിഷയമല്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയോടുകൂടെ ജീവിക്കുകയാണ്. 25 വർഷം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോടുകൂടെ ജീവിച്ചു. അതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വ്യത്യസ്തങ്ങളായ സമർപ്പണങ്ങളാണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ നടത്തിയത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ദിവസം ജബലന്നൂർ പർവ്വതത്തിലേക്ക് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലെ സന്നിധാനത്തിലേക്ക് 55-ാമത്തെ വയസ്സിൽ ഭക്ഷണവുമായി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഖദീജ റളിയല്ലാഹു അൻഹ കടന്നു വരുമ്പോ മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് പറയാണ്, ഹാദിഹി ഖദീജ അതതുക തുആം. നബിയെ ഖദീജ റളിയല്ലാഹു അൻഹ നിങ്ങൾ അരികിലേക്ക് ഭക്ഷണവുമായി വരുന്നുണ്ട്. ഫഇദാ ജാഅതുക ഫഖറഅഹാ മിർ റബ്ബിഹാ സലാം. ഖദീജ റളിയല്ലാഹു അൻഹ നിങ്ങളെ സന്നിധാനത്തിൽ വന്നാൽ അല്ലാഹുവിൽ നിന്നുള്ള സലാമിനെ, എന്നിൽ നിന്നുള്ള സലാമിനെ നിങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹയോട് പറയണം എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം സന്തതികളിൽ നിന്ന് ഇങ്ങോട്ട് സലാം പറഞ്ഞ ഒരേ ഒരു പെണ്ണായി ലോകത്ത് ജീവിച്ച് വിട പറഞ്ഞു പോയത് അത് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയാണ്. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയാണ്, വബശ്ശിർഹാ ഫീ ബൈത്തിൻ ഫീ വബശ്ശിർഹാ, അവർക്ക് നിങ്ങൾ പ്രത്യേകമായി സന്തോഷ വാർത്ത അറിയിക്കണം. സ്വർഗ്ഗലോകത്ത് പ്രത്യേകമായ ഒരു വീട് അല്ലാഹു അവർക്ക് വേണ്ടി തയ്യാർ ചെയ്തിട്ടുണ്ട്. ലാ നസബ ഫീഹാ വലാ വസബ, അവിടെ അവർക്ക് ടെൻഷനില്ല, സങ്കടങ്ങളില്ല, പ്രയാസങ്ങളില്ല, പ്രതിസന്ധികളില്ല. അങ്ങനെയുള്ള വല്ലാത്തൊരു ലോകത്ത് അല്ലാഹു അവർക്ക് വലിയ ഒരു ഭവനം, സ്വർഗ്ഗത്തിൽ മുത്തിനാലുള്ള ഒരു വലിയ ഭവനം അവർക്ക് വേണ്ടി റബ്ബ് തആല തയ്യാർ ചെയ്തിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത നിങ്ങൾ അവരോട് പറയണമെന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഭക്ഷണവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പിൽ വന്നപ്പോ നബി തങ്ങൾ പറഞ്ഞു, നബി തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ സലാമിനെ ഖദീജ റളിയല്ലാഹു അൻഹയോട് പറയാൻ. ഖദീജ റളിയല്ലാഹു അൻഹ സലാം മടക്കാൻ, ഇന്നല്ലാഹ ഹുവസ്സലാം വഅലൈക വഅലാ ജിബ്രീൽ അസ്സലാം. അല്ലാഹുവിന്റെ മേലിൽ അല്ലാഹു തആല പറഞ്ഞ സലാമിനെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സലാമിനെ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സലാമിനെ മഹദി ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ അവിടുന്ന് മടക്കുകയാണ്. ആ ഖദീജ റളിയല്ലാഹു അൻഹയെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിൽക്കാലത്ത് പറഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് പറയാണ്, ആയിഷ, നിങ്ങൾ എന്റെ ഭാര്യമാര് മുഴുവനും ഒരുമിച്ച് കൂടിയാലും എന്റെ ഖദീജന്റെ സ്ഥാനത്ത് നിങ്ങൾ വരില്ല. ഖദീജ റളിയല്ലാഹു അൻഹയെ കുറിച്ച് നബി തങ്ങൾ പറയാണ്, എന്റെ റബ്ബനിക്ക് ഖദീജയേക്കാൾ മാ ബദനിയല്ലാഹു ഖൈറൻ മിൻഹാ, എന്റെ ഖദീജയേക്കാൾ ഖൈറായ ഒരു പെണ്ണിനെ, ഒരു ഭാര്യയെ എന്റെ റബ്ബനിക്ക് തന്നിട്ടില്ലെന്ന് ഖദീജ റളിയല്ലാഹു അൻഹയെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. എന്താണ് കാരണം? സ്വദ്ദഖ്തനീ ബികദ്ബിൻ യന്നാസ്, ജനങ്ങളെല്ലാവരും എന്നെ കള്ളം പറഞ്ഞപ്പോ എന്നെ സത്യവാക്കിയവളാണ് എന്റെ ഖദീജ. ആമനത്തു ബി ലികഫറനി അന്നാസ്, ജനങ്ങളെല്ലാം എന്നെ നിഷേധിച്ചപ്പോ എന്നെ വിശ്വസിച്ചവളാണ് എന്റെ ഖദീജ. ഹബീബായ തങ്ങൾ പറയാണ്,
وستني بمالها إذ حرمني الناس. മുഴുവൻ ജനങ്ങളും ഒരു മുറുക്ക് വെള്ളം പോലും തരാതെ എന്നെ മാറ്റിവെച്ചപ്പോ സമ്പത്ത് മുഴുവനും തന്നെ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധനത്തിന് സമ്പത്ത് മുഴുവനും എന്നെ കൈവെള്ളയിൽ വെച്ച് തന്ന് എന്നെ വിശാലപ്പെടുത്തിയവളാണ് എന്റെ ഖദീജ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആ നബി തങ്ങൾ എന്ത് ടെൻഷനുമായി തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ അവിടുന്ന് ആശ്വാസമേകുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഖദീജ അവർ ലോകത്തോട് വിട പറയുകയാണ്. പുറത്തിറങ്ങിയാൽ നബിതങ്ങൾക്ക് താങ്ങും തണലുമായി ഉണ്ടായിരുന്നത് അബൂ ത്വാലിബ് എന്നവരാണ്. അവരും അതേ വർഷത്തിൽ തന്നെ വിട പറയുകയാണ്. ആമുൽ ഹുസ്ൻ എന്ന് ചരിത്രകാരന്മാർ അടയാളപ്പെടുത്തിയ വർഷമല്ലേ അത്, ഞാനത് വിശദീകരിക്കുന്നില്ല. ആ സമയത്ത് ഹബീബായ തങ്ങളെ സങ്കടം നമ്മൾ വായിച്ചവരാണ്. ആ സമയത്ത് ഹബീബായ തങ്ങളെ ദുഃഖങ്ങള് അവിടുന്ന് ഏറ്റുവാങ്ങിയ പ്രയാസങ്ങളെ നമ്മൾ കണ്ടവരാണ്. ആ സമയത്ത് നബിതങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹു നടത്തിയ ഇസ്റാ മിഅ്റാജ് എന്ന് പറയുന്ന സുന്ദരമായ ഒരു യാത്ര. ആ യാത്രയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവിടുത്തെ ഉമ്മത്തിന് ഗിഫ്റ്റായി നൽകിയതല്ലേ അൽ ജിവാറു മഅ റബ്ബിഹി, തന്റെ റബ്ബിനോടുള്ള സംഭാഷണമെന്ന് പറയുന്ന നിസ്കാരം. ആ ഹബീബായ തങ്ങളെ കൈവെള്ളയിൽ അവിടുത്തെ ഉമ്മത്താകുന്ന നമ്മളെ രക്ഷയ്ക്ക് അള്ളാഹു കൈമാറിയതാണ്. അള്ളാഹുവിനെ നേർക്കുനേരെ കാണുകയാണ്, റബ്ബുമായിട്ട് സംഭാഷണം നടത്തുകയാണ്. ആ റബ്ബ് തആല മുത്ത് നബിതങ്ങളെ നേരെ കണ്ടു. ആ നബിതങ്ങളെ ഉമ്മത്താകുന്ന നമുക്കും മുത്തിന് അള്ളാഹുവിനെ ഒന്ന് കാണണോ? അതല്ലേ നമ്മളെ ഏറ്റവും അൾട്ടിമേറ്റ് ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മുടെ ഈമാനിന്റെ വിത്തടം കിടക്കുന്നത് എവിടെയാണ്? നമ്മുടെ ഈമാനിന്റെ ബേസിക് കിടക്കുന്നത് എവിടെയാണ്? ആ റബ്ബിനെ ഒന്ന് കാണലാണ്. അല്ലാഹ് പറയാണ്, ഓ നബിയേ, നിങ്ങളെ ഉമ്മത്തന്നെ കാണും. നിങ്ങളെ ഉമ്മത്തന്നെ കാണാനുള്ള വസീലയാണ് അസ്സലാ. നിങ്ങളുടെ ഉമ്മത്തിന് എന്നെ കാണാനുള്ള വസീലാണ് നിസ്കാരമെന്ന് നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. ആ നിസ്കാരത്തെ കുറിച്ചാണ് ചെറിയ രൂപത്തിൽ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. മഹാനായ ഹാത്തമുൽ അസ്മ റളിയല്ലാഹു അൻഹു എന്ന് പറയാണ്, മോനെ, റബ്ബിനെ നിനക്ക് കാണാനുള്ള വസീലയാണ്, നിനക്ക് കാണാനുള്ള വസീലയാകുന്ന നിസ്കാരത്തെ നീ എങ്ങനെയാണ് ഏറ്റെടുക്കേണ്ടതെന്നതാണ് മഹാനായ ഹാത്തമുൽ അസ്മ റളിയല്ലാഹു അൻഹു പറയുന്നത്. എന്റെ ഉമ്മമാര്, സഹോദരിമാരെന്ന നല്ലപോലെ കേൾക്കണോ. ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ എന്റെ സംഭാഷണം അവസാനിപ്പിക്കും. ആലിമീങ്ങളെ, സാദാത്യങ്ങളെ ഈ പ്രൗഢമായ വേദിയെ അഭിസംബോധന ചെയ്യാനിരിക്കുകയാണ്. അതിനു മുമ്പ് ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹുവിനെ കാണാനുള്ള വസീലയാകുന്ന നിസ്കാരത്തെ നമ്മൾ എങ്ങനെയാണ് ഏറ്റെടുക്കേണ്ടത്, അതിനെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്? ഹാത്തമുൽ അസ്മ റളിയല്ലാഹു അൻഹു പറയാണ്, ഇദാ ഖുംത ഇലൈഹാ, ആ നിസ്കാരത്തിലേക്ക് നീ നിന്നാൽ, നെയ്യത്ത് വെച്ച് തക്ബീർ കെട്ടി അല്ലാഹുവിന്റെ മുമ്പിൽ നീ അങ്ങ് നിന്ന് കഴിഞ്ഞാൽ, ഫഅലം, നീ അറിയണം, അന്നല്ലാഹ മുഖ്ബിലുൻ അലൈക, നിന്നെ മുഅ്മിനായി
പടച്ചുവിട്ട നിനക്ക് വേണ്ടതൊക്കെ വേണ്ട സമയത്ത് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ അധികാരിയാവുന്ന റബ്ബ് നിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നല്ലാഹ മുഖ്ബിലുൻ അലൈക, റബ്ബ് നിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മോനെ ഫഅഖ്ബിൽ അലാ മൻ ഹുവ മുഖ്ബിലുൻ അലൈക, നിന്നെ നോക്കണ നിന്റെ യജമാനൻ, നിന്നെ നോക്കി നിൽക്കണ നിന്റെ യജമാനൻ, ആ റബ്ബിലേക്ക് നീ ശ്രദ്ധ കൊടുക്കണം. ആ റബ്ബിലേക്കാണ് നിന്റെ ഹൃദയം നീ കൈമാറേണ്ടത്. ആ റബ്ബിലേക്കാണ് നിന്റെ വികാരങ്ങള്, നിന്റെ കണ്ടടങ്ങള് നീ സമർപ്പിക്കേണ്ടത് ആ റബ്ബിലേക്കാണ്. എന്നിട്ട് നീ നിസ്കാരത്തിലേക്ക് അങ്ങ് പ്രവേശിച്ച് ഫാത്തിഹ ഓതി, സൂറ ഓതി, എന്നിട്ട് ഫൈദാ റകഅത്താ, നിസ്കാരത്തിന്റെ വളരെ സുന്ദരമായൊരു വേദിയല്ല റുക്കൂ എന്ന് പറയുന്നത്. ആ റുക്കൂയിലേക്ക് നീ അങ്ങ് കടന്നു ചെന്നാൽ സലാത്തു അമ്മില്ലൻ തഖൂമാ, റുക്കൂയിലേക്ക് ഏതൊരു വിചാരത്തിലാണ് നീ പോവേണ്ടത്, ആ റുക്കൂയിൽ നിന്ന് ഖിയാമിലേക്ക് വരാൻ, അഥവാ എഴുത്തിദാലിലേക്ക് വരാൻ എനിക്ക് കഴിയണമെന്നില്ല. അതിനു മുമ്പ് തന്നെ എന്നെ മരണം പിടികൂടാൻ സാധ്യതയുണ്ട്. കാരണം മരണം അത്രത്തോളമല്ലേ നമ്മളോട് അടുത്തു നിൽക്കുന്നത്. എന്റെ വകയല്ല, ഹാത്തമുള്ള സമ്മതങ്ങൾ പറയാണ്. അവർ ജയിച്ചടക്കിയവരാണ്. ഈ സംഭാഷണം കൊണ്ട് ലോകം കീഴടക്കിയവരാണ്. അവരെ ചാരത്തല്ലേ, ആ മഹത്തുക്കളെ ചാരത്തല്ലേ നമ്മൾ ഇരിക്കുന്നത്. അവരെ ബറക്കത്തോണ്ട് റബ്ബ് താൻ ഇത് തിരിച്ചറിയാനും ജീവിതത്തിൽ പകർത്താനും റബ്ബ് നമുക്ക് തൗഫീഖ് തരട്ടെ. ഫൈദാ റകഅത, നീ റുകൂയിലേക്ക് പോയാൽ ഫലാത്തു അമ്മില്ലൻ തഖൂമാ, ഖിയാമിലേക്ക് വരുമെന്ന ചിന്ത നിനക്ക് വേണ്ട. അത്രേ മനുഷ്യനുള്ളൂ, അത്രയല്ലേ ഇവിടെ മനുഷ്യന്റെ ജീവിതമുള്ളൂ. നമ്മൾ ഇപ്പൊ ഇരുന്ന ഈ ഇരിപ്പിനൊരു പക്ഷേ 100 വർഷത്തേക്കുള്ള പ്ലാനിങ് തയ്യാറാക്കാൻ നമ്മളെല്ലാവരും സന്നദ്ധരാണ്. നമ്മളെല്ലാവരും അതിന് കഴിവുള്ളവനാണ്. വരാനുള്ള ഒരു 100 വർഷത്തേക്കുള്ള പ്ലാനിങ് ഇരുന്ന ഇരിപ്പിന് 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കണമെങ്കിൽ നമ്മൾ റെഡിയാണ്. പക്ഷേ അത് മൂവ് ചെയ്യാൻ കഴിയണമെന്നില്ല. കണ്ടില്ലേ, മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു 2 ആഴ്ചത്തേക്കൊരു വസ്തു വാടകയ്ക്കെടുക്കുകയാണ്. ഹബീബായ തങ്ങളെ മുമ്പിൽ വെച്ച് 2 വർഷത്തേക്കൊരു വസ്തു 2 ആഴ്ചത്തേക്ക് ഒരു വസ്തു വാടകയ്ക്കെടുത്തപ്പോ മുത്തുനബി തങ്ങൾ പറയാണ്, ഇന്ന ഉസാമ ലതവീലുൽ അമൽ, ഉസാമയുടെ അത്യാർത്തി വലുതാണ്. അത്ര കാലം നിങ്ങൾ ജീവിക്കുമെന്ന് ഉറപ്പാണുള്ളത്. അതിനു മുമ്പ് മരണം പിടികൂടാൻ സാധ്യതയില്ലേ എന്നർത്ഥത്തിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളോട് മഹാനായ ഹാത്തമുള്ള സമ്മതങ്ങൾ പറയാണ്, റുകൂഇലേക്ക് നിങ്ങൾ പോകുമ്പോ ഖിയാമിലേക്ക് വരാൻ സാധ്യതയില്ല എന്ന മനസ്സോടെയാണ് റുകൂഇലേക്ക് പോകേണ്ടത്. പിന്നെ നമ്മൾ നിസ്കരിക്കുമ്പോ വമസ്സിലിൽ ജന്നത അൻ യമീനിക്, വലതുഭാഗത്ത് സ്വർഗമുണ്ടെന്ന് വിചാരിക്കണം. വന്നാറു അൻ യസാരിക്, ഇടതുഭാഗത്ത് നരകമുണ്ടെന്ന് വിചാരിക്കണം. വസ്സിറാത്ത് തഹ്ത ഖദമൈക്, നിന്റെ സിറാത്ത് പാലം കിടക്കുന്നത്, സിറാത്ത് പാലം കിടക്കുന്നത് എന്റെ 2 കാലിന്റെ ചെവിനെന്റെ 2 കാലിന്റെ അടിയിലാണ്. എന്റെ 2 കാലിന്റെ താഴെയാണ് സിറാത്ത് പാലം കിടക്കുന്നത്. ഈ ഒരു അർത്ഥത്തിലാണ്, ഈ ഒരു വിചാരത്തിലാണ്, വികാരത്തിലാണ് നീ നിസ്കാരത്തിൽ നിൽക്കേണ്ടത്. ഫഇദാ ഫഅൽത, ഇങ്ങനെ നിസ്കാരത്തെ നീ സ്വീകരിച്ചാൽ, നിസ്കാരത്തെ ഈ രൂപത്തിൽ നീ കൈകാര്യം ചെയ്താൽ ഫഅൻത മുസല്ലി, നീയാണ് യഥാർത്ഥ നിസ്കാരക്കാരനെന്ന് മഹാനായ ഹത്തമുൽ അസ്മ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്. റബ്ബ് തആല നമുക്ക് ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ആമിർ ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്,
നിങ്ങൾക്ക് നിസ്കാരത്തിൽ മറവി ഉണ്ടാവാറുണ്ടോ? നിസ്കാരത്തിൽ നിങ്ങൾക്ക് മറവി ഉണ്ടാവാറുണ്ടോ? ആ സമയത്ത് മഹാനവറുകൾ കൊടുത്ത മറുപടി, നിസ്കാരത്തിൽ എങ്ങനെയാണ് ഒരാൾക്ക് മറവി സംഭവിക്കുക? കാരണം നിസ്കാരത്തിലല്ലേ അല്ലാഹുവിന്റെ കലാമാകുന്ന ഖുർആൻ ഓതുന്നത്. അഹബ്ബു ഇലയ്യ മിനൽ ഖുർആൻ, എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അല്ലാഹുവിന്റെ കലാമാകുന്ന ഖുർആനാണ്. അങ്ങനെ ആ ഖുർആൻ കൊണ്ട് നിസ്കാരത്തിൽ ഞാനങ്ങ് ശുഗലായാൽ പിന്നെ എനിക്കെന്ത് മറവി വരാനാണ്? എനിക്ക് മറ്റു ചിന്തകളൊന്നും വരാറില്ല. നിസ്കാരത്തിൽ മറ്റുള്ള വിഷയങ്ങളിലേക്ക് എന്റെ മനസ്സ് പോകാറില്ലെന്ന് മഹാനായ ആമിർ ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാ. ഈ നിലയ്ക്ക് നിസ്കാരത്തെ സ്വീകരിച്ച എത്രയെത്ര മഹാന്മാരെയാണ് നമ്മളെ മുമ്പിൽ പറയാനുള്ളത്. ഞാനതിലേക്ക് കടക്കുന്നില്ല. മുത്തുനബി തങ്ങൾ നമ്മളോട് പറഞ്ഞത്, അൻത അമലലില്ല കഅന്നക തറാഹു ഫഇന്നക ഇല്ലം തറഹു ഫഇന്നഹു യറാക. മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ കഴിയും, തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. മോനെ, നീ റബ്ബിനെ കാണണില്ലെങ്കിലോ അല്ല നിന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക, നിന്റെ മനസ്സിലേക്ക് നോക്കുകയാണ്, നിന്റെ വിചാരങ്ങളിലേക്ക്, വികാരങ്ങളിലേക്ക്, നിന്റെ ശരീരാണക്കങ്ങളിലേക്ക് റബ്ബ് താന നിന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന വളരെ സുന്ദരമായ ഒരു വേദിയാണ് നിസ്കാരമെന്ന് പറയുന്നത്. അതുകൊണ്ട് ആ റബ്ബിനെ നീ കാണണില്ലെങ്കിലോ അല്ലാഹുവിനെ നീ കാണുന്നില്ലെങ്കിലോ ആ റബ്ബ് നിന്നെ കാണുന്നുണ്ട് എന്ന ആ ഒരർത്ഥത്തിലാണ് നീ നിസ്കരിക്കേണ്ടത്. അങ്ങനെയാണ് ഞാനും നിങ്ങളും നിസ്കരിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ കുടുംബം നിസ്കരിക്കേണ്ടത്. നമ്മൾ മാത്രം പോരാ, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കള്, കുടുംബങ്ങളെല്ലാവരും ആ നിലക്ക് തന്നെയാണ് നിസ്കാരത്തെ ഏറ്റെടുക്കേണ്ടത്. കണ്ടില്ലേ മഹാനായ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന, റബ്ബി ജഅൽനി വമിൻ ദുർരിയതി മുഖീമസ്സലാത്ത്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ കാണാൻ കഴിയുകയാണ്, സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, നമ്മൾ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? വീട്ടിലെ ഭർത്താവ്, ഭാര്യ, മക്കളൊന്നിടുന്നു ഈ പറഞ്ഞ രൂപത്തിലോ, ചുരുക്കി പറഞ്ഞാൽ ഹാത്തമുള്ള സമ്മർദ്ദമുള്ള ഒരു ഖുശൂഉള്ള, ഭയഭക്തിയുള്ള ഒരു യഥാർത്ഥ നിസ്കാരക്കാരന്റെ അടയാളം എന്താണെന്ന് പറഞ്ഞു. ആ നിലക്കുള്ള നിസ്കാരമാണ് നമ്മൾ നിർവഹിക്കേണ്ടതെന്ന് മഹാനായ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ ഒരു നിസ്കാരത്തിന് ഭാഗ്യം ലഭിക്കുന്നതിന് വേണ്ടി അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്, പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. ഞാനൊന്ന് പറയട്ടെ, ഇവിടെ ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. നമ്മളൊക്കെ കുടുംബങ്ങളായി ജീവിക്കുന്നവരാണ്. നമ്മളെല്ലാവരും കുടുംബമായി പോകുന്നവരാണ്. ആ കുടുംബത്തിലെ സന്തോഷം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി ദുആ ചെയ്യുന്നവരാണ്, ദ്വാരപ്പിക്കുന്നവരാണ്. അല്ലാഹു നമുക്ക് സന്തുഷ്ട കുടുംബം മരണം വരെ നിലനിർത്തി തരട്ടെ. നമ്മുടെ ഭാര്യയെ അല്ലാഹു സ്വാലിഹത്തുകളിൽ, നമ്മുടെ ഭർത്താവിനെ റബ്ബ് സ്വാലിഹീങ്ങളിൽ, നമ്മളെ മക്കളെ റബ്ബ് തആല സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറയാണ്, അൽ ജന്നത്തു ഫീ ബൂതിനാ, സ്വർഗ്ഗം കിടക്കുന്നത് നമ്മുടെ വീട്ടിലാണ്. വീട്ടിന് സ്വർഗം വേണമെങ്കിൽ ആ വീട്ടിൽ, ആ സ്വർഗം കിടക്കുന്നത് വീട്ടിലാണ്.
എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ കടക്കാൻ സകല പണികളും നടക്കേണ്ടത് വീട്ടിൽ വെച്ചുകൊണ്ടാണ്. അതല്ലെങ്കിൽ തന്റെ വീട് സ്വർഗതുല്യമായി മുന്നോട്ട് പോകണമെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില ടിപ്സുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്, ചില കാര്യങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതിലാദ്യമായി പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട 5 കാര്യമാണ് മുത്തുനബി നിങ്ങളെ പഠിപ്പിച്ചത്. ഭാര്യയുടെ സ്വഭാവം ലഭിക്കാൻ, ഭർത്താവിന്റെ സ്വഭാവം ഉണ്ടാവാൻ, മക്കൾ സ്വാലിഹ്യങ്ങളാവാൻ, സമ്പുഷ്ട കുടുംബമായി മുന്നേറാൻ 5 കാര്യങ്ങളെ മുത്തുനബി നിങ്ങളെ പഠിപ്പിച്ചപ്പോ അതിലൊന്നാമതായി പറഞ്ഞു അസ്സലാത്തു മഅ, ഭാര്യയും ഭർത്താവും ഒരുമിച്ചു നിസ്കരിക്കലാണ്. ഭാര്യയും ഭർത്താവും വീട്ടിൽ വെച്ചുകൊണ്ട് നിസ്കാരം ഈ നിലയ്ക്ക് നിർവഹിച്ചാൽ ആ വീട് സ്വർഗ്ഗതുല്യമുള്ള വീടായ റബ്ബ് തആല ഖബൂൽ ചെയ്യുമെന്ന് സ്വാദിഖുൽ മസ്ദൂഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പറയുന്നത്. അതിന് എത്ര വ്യത്യസ്തങ്ങൾ ഉദാഹരണങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. കണ്ടില്ലേ നിങ്ങൾ ബീവി ഫാത്തിമത്ത് സഹ്റാ റളിയല്ലാഹു അൻഹ തന്റെ പ്രിയപ്പെട്ട മകളാകുന്ന ഫാത്തിമ ബീവിയെ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ്. അലി തങ്ങൾക്ക് നബി തങ്ങൾ കണ്ട ക്വാളിറ്റി എന്താ? അന മദീനത്തുൽ ഇൽമി വഅലിയുൻ ബാബുഹാ, ഞാൻ അറിവിന്റെ വലിയ ഗോപുരമാണ്, പട്ടണമാണ്, അതിലേക്കുള്ള കവാടമാണ് എന്റെ അലി എന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അലി തങ്ങൾക്ക് തന്റെ പെണ്ണുമോളെ നിക്കാഹ് ചെയ്തു കൊടുത്തു. വളരെ സിമ്പിളായ നിക്കാഹല്ലേ നടന്നത്. ആ നിക്കാഹിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അലി തങ്ങളെ വിളിച്ചിട്ട് പറയാ, ഇന്ന് വൈകുന്നേര രാത്രി സമയം നിങ്ങളെ വീട്ടിലേക്ക് ഞാൻ വരുന്നുണ്ട്. നിങ്ങളെ വീട്ടിലേക്ക് ഞാൻ എത്തുന്നത് വരെ നിങ്ങൾ മറ്റൊരു വിഷയത്തിലും ഇടപെടരുത്, ശാരീരിക ബന്ധത്തിൽ നിങ്ങൾ ഏർപ്പെടരുത്. ഇന്ന് നിങ്ങളെ വീട്ടിൽ ഞാൻ വരുന്നുണ്ട് എന്ന് ഹബീബായ തങ്ങൾ പറയാണ്. പറഞ്ഞതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ പെണ്ണുമോളെ കല്യാണം കഴിച്ചു കൊടുത്ത വീട്ടിലേക്ക്, അഥവാ അലി തങ്ങളെ വീടിനെ കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല, അത്രയും ലളിതമായൊരു വീടല്ലേ അലി തങ്ങളെ വീട്. ആ വീട്ടിലേക്കാണ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. അവിടത്തേക്ക് മുത്തുനബി തങ്ങൾ കടന്നു ചെല്ലുക. എന്നിട്ട് 2 പേരെയും ഹബീബായ തങ്ങളടുത്തേക്ക് വിളിക്കുകയാണ്. 2 പേരെയും അടുത്തേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിക്കുന്നു. 2 പേരുടെയും തോള് നബി തങ്ങൾ കൈവയ്ക്കുകയാണ്. ഒരു കാലുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ കാലുരു, മറുകാലുകൊണ്ട് അലി തങ്ങളെ കാലുരു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ചവിട്ടി നിൽക്കുകയാണ്. അലി തങ്ങൾ പറയാ, മുത്തുനബി തങ്ങളെ കാലിന്റെ തണുപ്പിനെ ഞങ്ങൾ അറിഞ്ഞു. ആ നിലക്ക് മുത്തുനബി തങ്ങൾ 2 പേരുടെയും കാലിനിങ്ങനെ ചവിട്ടി നിൽക്കുകയാണ്. എന്നിട്ട് പറയാ, اللهم إن عليا أحب الناس إلي. അള്ളാനെ വിളിച്ചിട്ട് ഹബീബായ തങ്ങൾ പറയാണ്, യാ റബ്ബി യാ അല്ലാഹ്, എന്റെ അലി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. എന്റെ അലിയെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് എന്റെ അലിയിനെ നീയും ഇഷ്ടപ്പെടണേ അല്ലാഹ്. ഫാത്തിമ, എന്റെ ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ.
ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാണെന്ന് പറഞ്ഞിട്ട് പറയാണ്, അതുകൊണ്ട് എന്റെ ഫാത്തിമയെ നീയും ഇഷ്ടപ്പെടണേ അല്ലാ. രണ്ടുപേർക്കും ഹബീബായ തങ്ങൾ ദുആ ചെയ്തു കൊടുക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ ചൊല്ലിക്കൊടുക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹുവിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹു അൻഹുവിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിക്കൊടുക്കുകയാ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ജുബില്ലതു അലൈഹാ. അലി തങ്ങളോട് ചൊല്ലാൻ പറയാ. എന്താണ് അലി തങ്ങൾ ചൊല്ലണത്? പടച്ച റബ്ബേ, എന്റെ ഫാത്തിമയിലും എന്റെ ഫാത്തിമയിലൂടെയും എനിക്ക് നീ ഖൈർ നൽകണേ അല്ലാ. ഫാത്തിമ ബീവിയുടെ അലി തങ്ങളുടെ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യ രാത്രിയാണ് ഈ പറയണത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ ചൊല്ലിക്കൊടുക്കുകയാ. അലി തങ്ങൾ ചൊല്ലുകയാ, എന്റെ ഫാത്തിമയിലും എന്റെ ഫാത്തിമയിലൂടെയും എനിക്ക് ഖൈർ നൽകണേ അല്ലാ. بك من شرها ومن شر ما جبلت عليها. എന്റെ ഫാത്തിമയിൽ എനിക്കൊരു ഷർറുണ്ടാവലിന്, എന്റെ ഫാത്തിമയിലൂടെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവലിന് നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു അല്ലാ. ഈ പ്രാർത്ഥന രണ്ടുപേരും ദ്വാരക്കുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ മിമ്പറാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവരോട് പറയാണ്, വസല്ലിയാ മഅൻ റക്അതൈനി. ഇനി നിങ്ങൾ രണ്ടുപേരും 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. അലി തങ്ങൾ ഇമാം നിൽക്കട്ടെ, ഫാത്തിമ റളിയല്ലാഹു അൻഹ മഅ്മൂമായി നിലകൊള്ളട്ടെ. ഉമ്മത്തീങ്ങൾ ഈമാനുള്ള മുഅ്മിനീങ്ങൾ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാ. അല്ലാഹു പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് തരട്ടെ. അലി തങ്ങളോട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് മുത്തുനബി തങ്ങൾ പറയാണ്, വസല്ലിയാ മഅൻ റക്അതൈനി. നിങ്ങൾ രണ്ടുപേരും ജമാഅത്തായി സുന്നത്ത് നിസ്കരിക്കട്ടെ. അലി തങ്ങൾ ഇമാമത്ത് നിൽക്കുകയാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ മഅ്മൂമായി നിലകൊള്ളുകയാണ്. നിസ്കാരം കഴിഞ്ഞു. അവർ ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെടുകയാണ്. ആ ദാമ്പത്യ ജീവിതത്തിലൂടെ കടന്നു വന്ന 2 കുസുമങ്ങളാണ് സയ്യിദുനാ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ. ആരാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ? സ്വർഗ്ഗത്തിലെ നേതാക്കളല്ലേ. ഒരു ഉപ്പാക്ക് ഉമ്മാക്ക് സന്തോഷിക്കാ, തന്റെ മക്കളെ കൊണ്ട് സന്തോഷിക്കാ. ഇനി വേറെ എന്താണ് വേണ്ടത്? നബി തങ്ങളെ പറഞ്ഞു തന്റെ പേരക്കുട്ടികളെ കുറിച്ച്, അവർ സ്വർഗ്ഗത്തിലെ നേതാക്കളാണ്, അവർ സ്വർഗ്ഗത്തിലെ നേതാക്കളാണെന്ന് പറഞ്ഞു. മാത്രമല്ല, ലോകത്ത് കടന്നു വന്ന മുഴുവൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരക്കുട്ടികളോ, ആ നബി തങ്ങളെ പേരക്കുട്ടികൾ ഈ രാജ്യത്തിന്റെ ലോകത്തിന്റെ ആണിക്കല്ലുകളായി അല്ലാഹു വിന്യസിച്ചിരിക്കുകയാ. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ മുബ്തർ. ഈ ആയത്തിലൂടെ തങ്ങന്മാരെ കുറിച്ച് പറയണില്ലേ,
നബിതങ്ങളുടെ സംസാരം ഇവിടെ അവസാനിക്കണില്ല, അവിടുത്തെ കുടുംബ പരമ്പര അവസാനിക്കണില്ല. ഖിയാമത്ത് നാൾ വരെ ഇവിടെ അവർ നിലനിൽക്കുകയാണ്. ആ കുടുംബ പരമ്പരയുടെ ആണിക്കല്ല് കിടക്കുന്നത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ. എത്ര വലിയ ബറക്കത്തുള്ള കുടുംബമാണ് എന്നാണതെന്ന് കാരണോ വീട്ടിൽ വെച്ചുകൊണ്ടുള്ള ഇടപെടലുകളാണ്. അല്ലാഹുവിന്റെ പൊരുത്തത്തില് മനുഷ്യന്റെ ശരീരം കൊണ്ടുപോയണ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാകുന്ന നിസ്കാരം. ആ നിസ്കാരത്തെ കുടുംബാംഗങ്ങൾ വീട്ടിൽ ഏറ്റെടുക്കുന്നതിന്റെ ഏറ്റവും സുന്ദരമായ അടയാളങ്ങളാണ് പരിശുദ്ധമായ ദീൻ ഇസ്ലാം നമ്മെ ഈ സംഭവങ്ങളിലൂടെ പഠിപ്പിക്കുന്നത്. നമുക്കറിയില്ലേ, ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെ നമ്മളോട് പഠിപ്പിക്കുകയാണ്. പുരുഷന്മാരെ വിളിച്ചിട്ട് പറയാണ്, ഇദാ സല്ലൈതും ഫിൽ മസ്ജിദി, നിങ്ങൾ ഫറള് നിസ്കാരം പള്ളികളിൽ വെച്ചാണ് നിസ്കരിക്കേണ്ടത്. ഫറള് നിസ്കാരം നിങ്ങൾ പള്ളിയിൽ വെച്ച് നിസ്കരിച്ചാൽ ഫജഅലൂ ലിബൂതികും നസീബൻ മിൻ സലാത്തികും, നിങ്ങളെ നിസ്കാരത്തിന്റെ ഒരു വിഹിതം നിങ്ങൾ വീട്ടിലേക്ക് മാറ്റിവെക്കണോ. അതെന്തിനാണ്? യകുൻ ഖൈറൻ അലാ അഹ്ലി ബൈതികും, അതുകൊണ്ട് നിങ്ങളെ വീട്ടുകാർക്ക് ഖൈറുണ്ട്, അതുകൊണ്ട് നിങ്ങളെ വീട്ടുകാർക്ക് റബ്ബ് തആല സമാധാനം നൽകുന്നുണ്ട്, സന്തോഷം നൽകുന്നുണ്ടെന്ന് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഗ്രന്ഥങ്ങൾ വരെ നമ്മളോട് വിളിച്ചറിയിക്കുകയാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ സുബ്ഹ് നിസ്കാരം നമ്മൾ ജമാഅത്തായി പള്ളിയിൽ നിർവഹിക്കുമ്പോ ആ സുബ്ഹിയുടെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് വീട്ടിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുക. സുബഹിന്റെ മുമ്പ് നമ്മൾ എണീക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം. അല്ലാഹു എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആ തഹജ്ജുദ് നമ്മൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കുക. ദുഹാ നിസ്കാരം, മറ്റുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, അങ്ങനെ നമ്മുടെ ഒരു വിഹിതം വീട്ടിൽ വേണമെന്ന് പറയുമ്പോ നിസ്കാരം നമ്മുടെ നിസ്കാരം കൊണ്ട് വീട്ടുകാർക്ക് ഉണ്ടാകുന്ന ഗുണം എത്രയാണ്, അവിടെയാണ് നമ്മൾ അറിയേണ്ടത്, അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് നമ്മൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കേണ്ടത്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. വിശുദ്ധമായ ഖുർആൻ ശരീഫ് ഈ നിസ്കാരത്തെ കുറിച്ച് നമ്മളോട് പറഞ്ഞത് അഖിമിസ്സലാത്ത ലിദ്ക്രി, നിസ്കാരം എന്നത് അല്ലാഹു തആല ഓർക്കാനും റബ്ബിനെ തിരിച്ചറിയാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനമാണ്. അല്ലാഹുവിന്റെ സ്മരണ നിലനിർത്താനാണ് നമ്മളോട് നിസ്കാരം നിർവഹിക്കാൻ ആവശ്യപ്പെടുന്നത്. അത് 24 മണിക്കൂറും നിസ്കരിക്കണമെന്നില്ല. ഏകദേശം 5 വക്ത് നിസ്കാരം ഫറളായി നമുക്കിവിടെ കൃത്യമായി നിർവഹിക്കാനുള്ളത് 24 മിനിറ്റ് മതി. അതും ഒന്നിച്ചു വേണ്ട, 5 സമയങ്ങളിലായി കിതാബം മൗഖൂത, 5 സമയങ്ങളിലായി ഈ പറഞ്ഞ രൂപത്തിലൊന്ന് നിസ്കരിച്ചു കിട്ടിയാൽ അൽഹംദുലില്ലാഹ് നമ്മളെത്ര ഭാഗ്യവാന്മാരാ, നമ്മളെത്ര വിജയികളാ. ഹാത്തമുള്ള റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഒരു മനുഷ്യന് നിസ്കാരം നിർവഹിക്കാൻ 5 വക്ത് നിസ്കാരങ്ങള്, അതിന്റെ മുമ്പ് ശേഷവുമുള്ള റവാത്തിബുകള്, മറ്റു സുന്നത്ത് നിസ്കാരങ്ങളെ നിർവഹിക്കാൻ ഒരു മുഅ്മിനായ മനുഷ്യന് കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നത് മൻ ഹാഫള ഈ പറഞ്ഞ രൂപത്തിൽ നിസ്കാരങ്ങള്, പ്രത്യേകിച്ച് 5 വക്ത് നിസ്കാരങ്ങള് ഒരാള് ശ്രദ്ധിച്ചാൽ, എന്റെ പ്രസംഗത്തിന്റെ തുടക്കം മുതൽ ഈ സമയം വരെ പറഞ്ഞത് നിങ്ങളെ മനസ്സിൽ നിന്ന് പോകരുത്.
ഹത്തമുള്ള സമ്മതങ്ങളെ പറഞ്ഞ സന്ദേശം നമ്മൾ ഉൾക്കൊള്ളണോ. ഈ അർത്ഥത്തിൽ നമ്മൾ നിസ്കാരം നിർവഹിച്ചാൽ ഹബീബായ തങ്ങള് പറയാണ് അക്രമഹുല്ലാഹു ബിഖംസി ഖിസാൽ. ആ മനുഷ്യന് റബ്ബ് തആല 5 ബഹുമതികളാണ് നൽകുന്നത്, 5 കറാമത്തുകളാണ് റബ്ബ് തആല ആ മനുഷ്യന് നൽകുന്നത്. അതിലൊന്നാമതായി നബി തങ്ങളെ പഠിപ്പിക്കുകയാണ് യർഫഉല്ലാഹു അൻഹു ളീഖുൽ ഐശി. ജീവിത പ്രാരാബ്ധമെന്ന് പറയുന്ന ഒന്ന് റബ്ബ് തആല അവന് നൽകുകയില്ല. ജീവിത പ്രാരാബ്ധങ്ങളെ അവനെ തൊട്ട് റബ്ബ് തആല ഉയർത്തിക്കളയുന്നതാണ്. ജീവിതത്തിൽ റബ്ബ് തആല ടെൻഷൻ കൊടുക്കൂല, പ്രതിസന്ധി കൊടുക്കൂല. നിങ്ങൾ കണ്ടിട്ടില്ലേ, സാമ്പത്തികപരമായി വളരെയധികം പിന്നോട്ട് പോയ, സാമ്പത്തികപരമായി ബാക്ക്ഗ്രൗണ്ട് വളരെയധികം കുറഞ്ഞു പോയ എത്ര ഫാമിലികളാണ്. അതിലെ എത്ര ഉപ്പമാരാണ് തന്റെ പെൺമക്കളെ യാതൊരു പ്രതിസന്ധിയുമില്ലാതെ, ഒരു കടക്കണിയിൽപ്പെടാതെ, ഒരു ബാങ്ക് പലിശക്ക് പണമെടുക്കാതെ തന്റെ പൊന്നുമക്കളെ ഹലാലായ മാർഗത്തില് കല്യാണം കഴിച്ചു കൊടുക്കുന്ന എത്ര ഉപ്പമാരാണ്. അവർ ഉംറക്ക് പോയവരല്ലേ, അവര് ഹജ്ജിന് പോയവരല്ലേ, അവർ സുന്ദരമായ വീട് നിർമ്മിച്ചവരല്ലേ. എന്നാൽ അവർക്ക് സാമ്പത്തികമായ വലിയ ബാക്ക്ഗ്രൗണ്ടുകളില്ല, സാമ്പത്തിക സ്രോതസ്സുകളായിട്ടൊന്നും അവരെ കയ്യിലില്ല. പക്ഷേ അവർ നിര്യാണിക്ക് മുകളിൽ തുണിയെടുക്കുന്നവരാണ്, അവർ തലമറക്കുന്നവരാണ്. അല്ലാഹുവിന്റെ പള്ളികൾ മുനാരങ്ങളെ സാക്ഷിയാക്കി വാങ്ങല് മുഴങ്ങുമ്പോ ആ വാങ്ങിന് കൃത്യമായി ഇജാബത്ത് കൊടുത്തുകൊണ്ട് തൊട്ടടുത്ത പള്ളിയിലെ ജമാഅത്ത് കൃത്യമായി നിർവഹിക്കുന്നവരാണ്. അതേപോലെ തന്നെ അവ്വല് വക്ത് നിസ്കാരത്തെ ശ്രദ്ധിക്കുന്നവരാണ്. ഒരു റവാത്തിബ് ഒഴിവാക്കാൻ അവർക്ക് മടിയാ. അവർ തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ക്രമീകരിക്കുന്നത്, അതിന്റെ ടൈം ഷെഡ്യൂൾ, യാത്രപരമായ ടൈം ഷെഡ്യൂൾ അവർ ഇടുന്നത് അവരുടെ നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. കാരണം നിസ്കാരം അത്രമേൽ അവർക്ക് വലുതാണ്. ആ നിസ്കാരത്തെ ആ നിലക്ക് മൈൻഡ് ചെയ്ത പാവപ്പെട്ട മുസ്ലിമീങ്ങളെ കാര്യം അല്ലാഹു ഏറ്റെടുക്കുകയാ. അവർ പെൺമക്കളെ കടമില്ലാതെ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ്. അവർ സുന്ദരമായ വീട്ടിൽ സന്തോഷത്തിൽ താമസിക്കുകയാണ്. അവരെ ഹജ്ജിന് പോയവരാ, ഉംറ ചെയ്തവരാ. എല്ലാ സന്തോഷങ്ങളും സുന്ദരമായ രൂപത്തില് അല്ലാഹു തആല സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ടുകളെ പിൻബലമില്ലാതെ റബ്ബ് തആല ചെയ്തു കൊടുക്കുകയാ. ഇത് തന്നെയാണ് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞത് യർഫഉല്ലാഹു അൻഹു ളീഖുൽ ഐശി. ആ മനുഷ്യന്മാർക്ക് റബ്ബ് തആല ജീവിത പ്രാരാബ്ധങ്ങളൊന്നും നൽകില്ല. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അങ്ങനെ നിസ്കരിക്കാൻ റബ്ബ് നമുക്ക് ഭാഗ്യം തരട്ടെ. രണ്ടാമത്തെ കറാമത്ത് എന്താണ്? യർഫഉല്ലാഹു അൻഹു അദാബൽ ഖബ്രി. ഖബറിന്റെ അദാബിനെ അവനെ തൊട്ട് അല്ലാഹു ഉയർത്തിക്കളയുന്നതാ. ഖബറിൽ അദാബുണ്ടെന്ന കാര്യം ഉറപ്പാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ഇടത് ഭാഗത്ത് വലത് ഭാഗത്ത് ഖബറുകളാണ് കാണുന്നത്. എത്ര സ്വാലിഹീങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്, എത്ര മഹാന്മാര് കിടക്കുന്നുണ്ട്. അല്ലാഹു അവരെ നിറവേറ്റി കൊടുക്കട്ടെ. മുഴുവൻ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ ഹളറത്തിലേക്ക് ഈ സുന്ദരമായ മജ്ലിസിന്റെ സവാബിനെ അല്ലാഹു എത്തിച്ചു കൊടുക്കട്ടെ. ആ ഖബറിൽ ഒറ്റക്ക് നമ്മൾ കിടക്കുമ്പോ ഇതേപോലെ വേർക്കണ പകരക്കാർ അല്ലാഹു നമുക്ക് നൽകട്ടെ. ഖബറിൽ അദാബുണ്ടെന്ന കാര്യം ഉറപ്പാണ്. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ.
കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ. കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. മെത്തയ്ക്കു പകരം മാളമാ സുബ്ഹാനാ. ഖബറിനെ കുറിച്ച് എത്ര വിശാലമായിട്ടാണ് മഹാനായ താവാ ഉസ്താദ് നമ്മളോട് ഓർമ്മപ്പെടുത്തിയത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 70 ചില്ലാനം ഹദീസുകളെ കൊണ്ട് സുബൂത്തായ സ്ഥിരപ്പെട്ട കാര്യമാണ് ഖബറിൽ അദാബുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നിലധികം ആയത്തുകളിലൂടെ വിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ ഖബറിൽ ആയത്തുണ്ടെന്ന് ഖബറിൽ അദാബുണ്ടെന്ന് പച്ചയായി നമ്മളോട് ഓർമ്മപ്പെടുത്തിയ സത്യമാണ്. ആ ഖബറിന്റെ അദാബിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തൊട്ട് ഉയർത്തി കളയുകയാണ്. ഖബറിനെ പേടിക്കണം എന്നതുകൊണ്ടാണ്, ഖബറിനെ ശ്രദ്ധിക്കണം എന്നതുകൊണ്ടാണ് അല്ലാഹുവുമായിട്ടുള്ള സംഭാഷണമാകുന്ന നിസ്കാരത്തില് നമ്മളോട് പറഞ്ഞു. ഫറള് നിസ്കാരമാണെങ്കിലും സുന്നത്ത് നിസ്കാരമാണെങ്കിലും 5 കാര്യങ്ങളെ തൊട്ട് കാവല് തേടാതെ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടരുത്. സലാം വീട്ടൽ കറാഹത്താണ്. 5 കാര്യത്തെ തൊട്ട് കാവല് തേടാതെ ഫറളായ നിസ്കാരങ്ങളെ തൊട്ട് നമ്മൾ സലാം വീട്ടാൻ പാടില്ല. സുന്നത്തായ നിസ്കാരങ്ങളിൽ നിന്ന് ഖളാ സലാം വീട്ടാൻ പാടില്ല. ആ 5 കാര്യം നമുക്കറിയുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വമമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഈ 5 കാര്യങ്ങളെ തൊട്ട് നമ്മൾ കാവല് തേടാതെ നിസ്കാരത്തിൽ നിന്ന് ഒരാളും സലാം വീട്ടരുതെന്നാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മൾ നിർവഹിക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. എത്ര വലിയ വിസി ഉണ്ടെങ്കിലും ഏത് സുന്നത്ത് നിസ്കാരമാണെങ്കിലും സ്വലാത്ത് കഴിഞ്ഞാൽ ഈ 5 ദുആ നിർവഹിച്ചുകൊണ്ടല്ലാതെ നമ്മൾ സലാം വീട്ടരുതെന്ന് ഞാൻ എന്റെ സ്വന്തം നഫ്സിനോട്, ഇവിടെ പങ്കെടുത്ത എന്റെ മുഴുവൻ കൂട്ടുകാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിസ്കാരത്തിന് നിങ്ങൾ മൈൻഡ് ചെയ്താൽ ഹാത്തമല്ല സമ്മതങ്ങൾ നിസ്കരിച്ചതുപോലെ ഒരു യഥാർത്ഥ നിസ്കാരക്കാരന്റെ നിസ്കാരമായി നമ്മളെ നിസ്കാരം മാറിയാൽ രണ്ടാമത് റബ്ബ് തആല നമുക്ക് നൽകുന്ന കറാമത്ത് വയർഫഉല്ലാഹു അൻ അദാബൽ ഖബ്രി. ആ മനുഷ്യൻ ഖബറിൽ അദാബില്ല. അല്ലാഹു ആ ഗണത്തിൽ സുജൂദ് വെക്കാൻ, ആ ഗണത്തിൽ നമുക്ക് സുജൂദ് ചെയ്യാൻ തൗഫീഖ് തരട്ടെ. മൂന്നാമതായി മുത്തുനബി നിങ്ങളെ പഠിപ്പിച്ചത് വയുത്തില്ല കിതാബഹു ബിയമീനിഹി. അവന്റെ ഏടിനെ, നന്മ തിന്മകൾ എഴുതിയ ഏടിനെ അവന്റെ വലത് കൈയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പാരത്രിക ലോകത്ത് ആ സുന്ദരമായ മനുഷ്യന്റെ കയ്യില്, ആ നിലക്ക് നിസ്കാരം നിർവഹിച്ച മനുഷ്യന്റെ കയ്യില് നാളെ ആഖിറത്തിൽ വലത് കയ്യിലാണ് ഏട് നൽകപ്പെടുന്നതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. പിന്നെ നമുക്ക് വല്ലതും പേടിക്കാനുണ്ടോ? വേറെന്ത് പേടിക്കാനാ? മഹ്ശറ വൻസഭയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന രംഗമെന്ന് ആലോചിച്ചു നോക്കി. ആ ഒരു ചാൺ മുകളിൽ സൂര്യൻ കത്തിജ്വലിക്കൊണ്ടിരിക്കുന്ന വല്ലാത്ത രംഗം. മഹ്ശറയെ നിങ്ങൾ പലപ്പോഴായി കേട്ടവരാണ്, ഞാൻ വിശദീകരിക്കണില്ല. ആ മഹ്ശറ വൻസഭയിൽ നമ്മൾ നിൽക്കുന്ന രംഗമെന്ന് ആലോചിക്കും നിങ്ങള്. അവിടെ റബ്ബ് തആല, അവിടെ നമ്മൾ ഓരോരുത്തരും പേടിക്കുകയാണ്, കാത്തു നിൽക്കുകയാണ്. ഞാൻ ചെയ്തു പോയ നന്മ തിന്മകൾ എഴുതിയ ഏടിന് എന്റെ
എന്റെ കയ്യിലേക്ക് ഇതാ നൽകപ്പെടുകയാ. വലത് കയ്യിലാണോ ഇടത് കയ്യിലാണോ എന്ന ബേജാറിൽ, പേടിയിൽ, ഭീതിയിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോ ഈ രൂപത്തിൽ നിസ്കരിച്ച മനുഷ്യനാണെങ്കിൽ അവന്റെ വലത് കയ്യിലാണ് ഏട് നൽകപ്പെടുന്നത്. വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയാൻ ആഖിറത്തിൽ ഏട് നൽകപ്പെടുന്നത് രണ്ട് രൂപത്തിലാണ്, രണ്ട് രീതിയിലാണ്. വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറഞ്ഞു, ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനിഹി, ഒരു മനുഷ്യന്റെ വലത് കയ്യിലാണ് ഏട് കിട്ടുന്നതെങ്കിൽ, മഹ്ശറയുടെ ആ ഒരു വല്ലാത്ത ഘട്ടത്തിൽ ഒരു മനുഷ്യന്റെ വലത് കയ്യിലാണ് ഏട് കിട്ടുന്നതെങ്കിൽ, ഫയഖൂലു ഹാ ഉഖ്റഊ കിതാബിയാ, അവൻ തന്റെ കുടുംബത്തിന്റെ അടുത്തേക്ക് സന്തോഷത്തോടെ വന്നിട്ട് പറയും, എന്റെ ഏട് വലത് കയ്യിലാണ് കിട്ടിയിട്ടുള്ളത്, ഇതിലെന്താണെന്ന് വായിച്ചു നോക്കണേ. സന്തോഷം കൊണ്ട് അവൻ മതിമറന്നിട്ട് വിളിച്ചു പറയും, നിങ്ങൾ വായിക്കണേ, എന്താണ് എന്റെ ഏടിൽ എഴുതി വെച്ചതെന്ന് വായിക്കണേ. എല്ലാവരും അറിയുകയാണ്, തന്റെ കുടുംബാംഗങ്ങളെ മുഴുവനും അത് വായിച്ചത് അറിയുകയാണ്. വലത് കയ്യിൽ ഏട് കിട്ടുമ്പോ എല്ലാവരെയും സന്തോഷം കൊണ്ട് അവൻ വിളിച്ചു പറയുകയാണ്. എന്നാൽ അമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രിഹി فسوف يدعو ثبورا ويصلى سعيرا إنه كان في أهله مسرورا. എന്നാൽ വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയാണ്, ഒരുപറ്റം ആളുകളുടെ ഇടത് കയ്യിലാണ് ഏട് നൽകപ്പെടുന്നത്. ഫഅമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രിഹി ഫസൗഫ യദഊ സുബൂറാ വയസ്ലാ സഈറാ. ഒരു മനുഷ്യന്റെ പിന്നിലൂടെയാണ് പിന്നിലൂടെ വന്നുകൊണ്ട് ഇടത് കയ്യിലാണ് ഏട് നൽകപ്പെടുന്നതെങ്കിൽ ഒരൊറ്റ അട്ടഹാസമാ, പിന്നെ രക്ഷപ്പെടാൻ വഴിയില്ല, ഇനി പ്രതീക്ഷയ്ക്ക് വഴിയില്ല. ഇടത് കയ്യിലാണ് ഏട് കിട്ടുന്നതെങ്കിൽ അവൻ ഒരൊറ്റ അട്ടഹാസമാ. ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറാ. അവന്റെ നിലവിളി കാണുമ്പോ, അവന്റെ അട്ടഹാസം കാണുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് പറയാണ്, ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറാ. എടോ, നിസ്കാരത്തിന് വാങ്ക് വിളിച്ചപ്പോ, നിസ്കാരത്തിന്റെ സമയം വന്നപ്പോ, മഗ്രിബിന്റെ സമയങ്ങളിൽ വാങ്ക് കൊടുത്തപ്പോ നിന്റെ കർണപുടങ്ങളിൽ ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാ എന്ന വാങ്കിന്റെ മുതണികൾ നിന്റെ ചെവികളിൽ വന്നലച്ചപ്പോ അതിനൊന്നും മൈൻഡ് ചെയ്തുകൊണ്ട് നീ പിന്മാറിയില്ല. ആ സമയത്തും നീ ബീച്ചുകളിൽ കൂത്താടുകയാണ്, ആ സമയത്ത് നീ ടെറഫുകളിൽ ആർമാദിക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന ചെറുപ്പക്കാരെ, എന്നെ കേൾക്കുന്ന സഹോദരിമാരെ, കാലം മാറി വരികയാണ്. ഏത് ഹറാമും ഏതാളെ മുന്നിൽ വെച്ച് ചെയ്യാനും ഒരു മടി വരാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇസ്ലാമിന്റെ മഹിതമായ സുന്ദരമായ ശിആറുകള് നമ്മുടെ എല്ലാ അർത്ഥത്തിലും പച്ചക്ക് വ്യഭിചരിക്കുന്ന കാലമാണ്. അതിൽ നമ്മൾ പെട്ടുപോകരുത്. നമ്മളെ വിശ്വസിച്ചവരാണ്. ആഖിറമുണ്ട്, ഹിസാബുണ്ട്, മഹ്ശറുണ്ട്, മീസാനുണ്ട്, സിറാത്തുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. ഇതൊക്കെ നമ്മൾ വിശ്വസിച്ചവരാണ്. അത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ഈ ചുരുങ്ങിയ കാലം നമ്മൾ മറ്റൊന്നിന് ചെലവഴിക്കേണ്ടവരല്ല. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. ചുരുങ്ങിയ കാലം നിങ്ങളിൽ ആരാണ് സൽക്കർമ്മങ്ങൾ ചെയ്ത് ജയിച്ചടക്കുന്നവരെന്ന് നോക്കാനാണ്. സുബ്ഹാനല്ലാഹ്.
മഹാനായ സയ്യിദ് മദനി തങ്ങൾ പാപ്പ അല്ലാഹു അവിടുത്തെ ദറജ ഉയർത്തട്ടെ, അവരെ ഫള് അല്ലാഹ് നമുക്ക് നൽകട്ടെ. എത്ര വലിയ കറാമത്തിന്റെ ഉടമയാ, എത്ര വലിയ പവറാ. അവിടെ അടുത്തു വന്ന് പൊട്ടിക്കരഞ്ഞവരാളെയും മഹാനവറുകളെ വെറും കൈയോടെ തിരിച്ചു വിടണില്ല. അവരെ കറാമത്തിന്റെ ദൃസാക്ഷ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടും അവരെ ഏറ്റെടുക്കുകയാണ്. എന്തിന്റെ പേരിലാണ് ഇന്നും അവർക്ക് പവറുള്ളത്? അവരല്ലാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുകയാണ്, അല്ലാഹു ആദരിച്ചതിനെ ആദരിക്കുകയാണ്. ആ പടച്ച റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി രാപ്പകൽ അധ്വാനിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മോഡലിനെ എല്ലാ അർത്ഥത്തിലും ജീവിതത്തോട് ചേർത്ത് പിടിച്ചവരാ. അതുകൊണ്ട് അവർക്ക് അന്നും പവറുണ്ട്, ഇന്നും അവർ പവറിലാ. നാളെ ആഖിറത്തിൽ അവരെ കൂടെ നമുക്ക് സ്വർഗ്ഗത്തിലെത്തണം. അല്ലാഹു ഈ മജ്‌ലിസ് അതിനൊരു സബബാക്കി തരട്ടെ. ഇന്ന് ഇത്തരം സംവിധാനങ്ങളെ പുതിയ തലമുറ പറയുന്നത് നോട്ട് കൾച്ചറൽ എന്നാ. അത് എന്റേതല്ല, മൈ ബോഡി മൈ ചോയ്സ് എന്ന ഒരു മുദ്രാവാക്യത്തിലാണ് നമ്മുടെ പുതിയ തലമുറ. എന്റെ പെങ്ങളോട് പറയുന്നത്, അത്തരം ചുറ്റുപാടുകളോട് നമ്മൾ രാജിയാവണം. അത് നമ്മുടെ ശൈലിയല്ല, നമ്മുടെ മാതൃകയല്ല. ഈ ദീന് സത്യമാ, ഈ ദീന് സത്യമാണെന്നതിന് ഇവിടുത്തെ മഹാന്മാർ നമുക്ക് സാക്ഷിയാ. അതുകൊണ്ട് പറയട്ടെ, നാളെ മഹ്ശറുണ്ട്. നമ്മൾ ചെയ്ത നന്മ തിന്മകളിൽ നാളെ റബ്ബ് നമ്മളെ കയ്യിൽ നൽകപ്പെടുന്നുണ്ട്. അത് വലത് കയ്യിൽ കിട്ടിയാൽ വല്ലാത്ത ശിക്ഷയാണ്. ഇടത് കയ്യിലാണ് കിട്ടണതെങ്കിൽ അവൻ അട്ടഹസിക്കുകയാണ്. അവനോട് റബ്ബ് പറയണ വാക്ക്, ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറാ. എന്നെ 24 മണിക്കൂറിൽ 24 മിനിറ്റിൽ വ്യത്യസ്ത സമയങ്ങളിലായി എന്നെ ഒന്ന് ആർക്കോർക്കേണ്ട സമയത്തുപോലും നീ ടർഫിലാ, നീ നിന്റെ കുടുംബത്തോടൊപ്പം ബീച്ചിലാ, അങ്ങാടി തെണ്ടുകയാ, അങ്ങാടികളിൽ സമയം കണ്ടെത്തുകയാ എന്ന് ഇശാമാരിബിന്റെ ഇടയില് ഈ മഹാന്മാരെ ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നത് ഇശാമാരിബിനെ ഹയാത്താക്കുന്നവരാണവര്. മഗ്രിബിന് മുസല്ലയിലങ്ങ് കടന്നു എന്നാൽ പിന്നെ ഇശ കഴിഞ്ഞ് ശേഷമുള്ള സുന്നത്ത് കഴിഞ്ഞ് വിത്ർ കഴിഞ്ഞ് ഹദ്ദാദ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയ ഉമ്മമാരല്ലോ ഇന്നലകളിൽ ഇവിടെ ജീവിച്ചത്. എന്നത് കാണണില്ല. ഇന്ന് ഖുർആനിന്റെ പാരായണം ചുരുങ്ങിപ്പോ. എന്തെല്ലാം ഇന്ന് നഷ്ടപ്പെട്ടുപോ. ഒരു മഗ്രിബ് നഷ്ടത്തിലായാൽ ബേജാറില്ല, ഒരു സുബ്ഹി ഖളായാൽ ടെൻഷനില്ല, ഒരു സുന്നത്ത് വെറുതെ ആയാൽ യാതൊരു പ്രശ്നവുമില്ല. എവിടുന്നാണ് നമ്മൾ രക്ഷപ്പെടുക? എവിടുന്നാണ് റബ്ബിന്റെ സലാമത്ത് ലഭിക്കുക? എവിടുന്നാണ് റബ്ബിന്റെ നോട്ടം, റഹ്മത്തിന്റെ നോട്ടം നമ്മൾ ലഭിക്കുക? അതുകൊണ്ട് പറയട്ടെ, ഇത്തരം ആളുകളോട് റബ്ബ് തആല ആഖിറത്തിനെ വെച്ച് പറയുന്നത്, ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറാ. എന്റെ നിസ്കാര സമയത്ത് പോലും കുടുംബത്തോടൊപ്പം, തന്റെ ഫ്രണ്ട്സിനോടൊപ്പം, തന്റെ ചങ്കുകളോട് നീ സമയം ചെലവഴിച്ചവനാണ്, സല്ലപിച്ചവനാ, ആർമാദിച്ചവനാ. അതുകൊണ്ട് രക്ഷയില്ല. ഇന്ന് ചില ആളുകളുണ്ട്, നിങ്ങൾ ഈ നാട്ടിലുണ്ടോ എന്നറിയില്ല, മോർണിംഗ് വാക്ക് എന്ന പേരില് ആരോഗ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി സുബ്ഹ് നിസ്കാരം ഖളാക്കിയിട്ട് റോഡിലൂടെ നടക്കുന്നവരുണ്ട്, ഗ്രൗണ്ടിലൂടെ മോർണിംഗ് വാക്ക് നടക്കുന്നവരുണ്ട്. അവൻ എന്തിനാണ് നടക്കുന്നത്? സുബ്ഹി ഖളാക്കി സുബ്ഹി നിസ്കരിക്കാതെ ജിംനേഷ്യങ്ങളിൽ പോകുന്നവരുണ്ട്. മഗ്രിബ് നഷ്ടപ്പെടുത്തിയിട്ട് ജിംനേഷ്യത്തിൽ കളിക്കുന്നവരുണ്ട്.
ഞാനൊന്ന് പറയട്ടെ, സുബഹ് നിസ്കാരം നഷ്ടപ്പെടുത്തി നിന്റെ ആരോഗ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി മോർണിംഗ് വാക്ക് എന്ന പേരിൽ മോനെ നീ നടന്ന വല്ലാഹു യുഅ്തി നൽകുന്നവൻ റബ്ബാ. നാളെ നേരത്തെ സയ്യിദ് അവറുകളെ ദുആ ചെയ്തപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട അവിടുന്ന് ദുആ ചെയ്തത് ആഫിയത്ത് നിലനിർത്തണേ അല്ലാഹ്, ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ആഫിയത്ത് തരുന്നവന് റബ്ബാ. ഈ സംസാരിക്കുന്ന നാളത്തെ പ്രസംഗ വേദിയില് മറ്റന്നാൾ നടക്കുന്ന മജ്‌ലിസില് പങ്കെടുക്കുമെന്ന് പറയാൻ പറ്റില്ല. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് വരട്ടെ. മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെ, നമ്മുടെ കുടുംബങ്ങള് മഹാനായ സയ്യിദ് അവറുകളെ ബറക്കത്തുകൊണ്ട് അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് റബ്ബ് നമ്മെ സലാമത്താക്കട്ടെ. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ് രാവിലെ നടക്കുന്നത്, സുബഹ് നഷ്ടപ്പെടുത്തിയിട്ടാണ് നടക്കുന്നത്. ആരോഗ്യം നൽകുന്നവന് റബ്ബാ. വല്ലാഹു എല്ലാം നൽകുന്നവൻ റബ്ബാണ്. ആ റബ്ബ് പറഞ്ഞില്ലേ, നബി തങ്ങൾ പറഞ്ഞില്ലേ, മൻ തറക സ്വലാത്ത സുബ്ഹി വഹുവ ഖാരിജും മിൻ ദിമ്മത്തില്ലാഹ്. ഏതെങ്കിലും ഒരുത്തരും സുബ്ഹ് നിസ്കാരം നഷ്ടപ്പെടുത്തിയാൽ അന്നത്തെ ദിവസം പടച്ച റബ്ബിന്റെ റെസ്പോൺസിബിലിറ്റി അവനിലില്ല. അവനെ റബ്ബ് തിരിഞ്ഞു നോക്കൂല. അല്ലാഹു അവനെ അടിമയായിട്ട് നോക്കില്ലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. മോനെ, എവിടെന്നാ നമുക്ക് ആരോഗ്യം കിട്ടുന്നത്? ഉമ്മമാരെ, രോഗം മാറാൻ ആരോഗ്യം ലഭിക്കാൻ സുബ്ഹ് നഷ്ടപ്പെടുത്തിയിട്ട് നമ്മൾ അതുകൊണ്ട് പറയട്ടെ, നിസ്കാരം അത് ചെറിയ വിഷയമല്ല, നമ്മൾ ഏറ്റെടുക്കേണ്ടവരാ. മൂന്നാമത്തെ കറാമത്ത് പറഞ്ഞത് നമ്മളെ കിതാബ് വലത് കൈയിൽ നൽകപ്പെടുകയാണ്. നാലാമതെന്നോ ഇടിമിന്നൽ വേഗത്തിൽ സിറാത്ത് പാലം കടക്കാൻ അല്ലാഹു അവന് ഭാഗ്യം നൽകും. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇടിമിന്നൽ വേഗത്തിൽ സിറാത്ത് പാലം കടക്കാൻ അവന് അല്ലാഹു ഭാഗ്യം നൽകും. അതൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. സിറാത്ത് പാലത്തിന്റെ അവിടെ വരും, എല്ലാവരും വരും. തന്റെ കയ്യിലുള്ള ഈമാനനുസരിച്ച്, അമലിനനുസരിച്ച് അല്ലാഹു തആല ഇങ്ങനെ വിളിക്കുകയാണ്. സിറാത്ത് പാലത്തിലൂടെ ഇങ്ങനെ കടത്തിവിടും. അപ്പൊ മുത്തുനബി തങ്ങളെ പ്രാർത്ഥന, അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം. പടച്ചോനെ, എന്റെ ഉമ്മത്താണ് പോണത്, രക്ഷപ്പെടുത്തി. നേരെ താഴെ കടക്കാണ് നരകം. സിറാത്തിന്റെ മീതെ, നരകത്തിന്റെ മീതെയല്ലേ സിറാത്ത് പാലുള്ളത്. മൂർച്ചയുണ്ട്, മുടിയേക്കാൾ നേർമയുള്ള വളരെ സോഫ്റ്റ് ആയ ഒരു ബ്രിഡ്ജ് അല്ലേ സിറാത്ത് പാലം എന്ന് പറയുന്നത്. ആ പാലത്തിലൂടെ കടക്കാണ്. ആ പാലത്തിലൂടെ കടക്കാതെ ഒരു മനുഷ്യനും സ്വർഗത്തിലെത്താൻ കഴിയില്ല. കടന്നിരിക്കണം. അവിടെ രക്ഷപ്പെടുകയാണ്. അവിടെ റബ്ബ് തആല ചില ആളുകൾ ഇങ്ങനെ പ്രത്യേകിച്ച് വിളിച്ചു വരുത്താണ്. ഇങ്ങനെ നമ്മളെല്ലാവരും നിൽക്കുന്നതിനിടയിൽ ഓരോരുത്തരെ, വാ മോനെ, ഇങ്ങോട്ട് വാ, നീ വാ എന്നിങ്ങനെ പറഞ്ഞ് ഓരോരുത്തരെ ഇങ്ങനെ വിളിക്കാൻ മുത്തുനബി അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം. ആ പ്രാർത്ഥനയോടെ നമ്മൾ സിറാത്ത് പാലം കടന്നു പോണ രംഗം ആലോചിച്ചു നോക്ക്. അല്ലാഹു തൗഫീഖ് തരട്ടെ. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതിന് പറ്റുന്ന സുജൂദായി നമ്മുടെ സുജൂദ് അല്ലാഹു മാറ്റി തരട്ടെ. അതിന് പറ്റുന്ന റുക്അാക്കി തരട്ടെ. അതിന് പറ്റുന്ന നിസ്കാരങ്ങളായി നമ്മുടെ നിസ്കാരങ്ങളെ റബ്ബ് കബൂലാക്കി തരട്ടെ. സുബ്ഹാനല്ലാഹ്.
മിന്നൽ വേഗതയിൽ സിറാത്ത് പാലം കടക്കുന്നവർ, അവർ നിസ്കാരം ഈ ഗണത്തിൽ നിർവഹിക്കുന്നവരാണ്. ആ ഭാഗം ഞാൻ വിശദീകരിക്കണില്ല. അഞ്ചാമത്തെ കറാമത്ത് മുത്തുനബി തങ്ങൾ പറഞ്ഞത് വയദ്ഖുലുഹുല്ലാഹുൽ ജന്നത ബിഗൈരി ഹിസാബ്. ഹിസാബില്ലാതെ അവർ സ്വർഗ്ഗത്തിൽ കടക്കുന്നവരാണ്. ഹിസാബില്ലാതെ സ്വർഗ്ഗത്തിൽ കടക്കാൻ ഭാഗ്യം ലഭിക്കുന്നവർ ഈ നിലക്ക് നിസ്കരിക്കുന്നവരാണ്. ഹിയ ജന്നത്തുൻ ത്വാബത് വത്വാബ നഈമുഹാ വനഈമുഹാ ബാഖിൻ വലൈസ ബിഫാൻ. സ്വർഗം നിനക്ക് മസ്കനായി ലഭിച്ചെങ്കില് ഇവിടെന്ത് ക്ഷാമം സാരമില്ല നിന്നില്. ധരിക്കാനതിൽ കൊടുക്കുന്നതാ സുന്ദൂസ. അൽഹംദുലില്ലാ ജീവിതം എന്തന്തസാ. ആ ഒരു അടിപൊളി ലൈഫിന്റെ ലോകമല്ലേ സ്വർഗം. ഹിയ ജന്നത്തുൻ ത്വാബത് വത്വാബ നഈമുഹാ വനഈമുഹാ ബാഖിൻ വലൈസ ബിഫാൻ. ഒരിക്കലും നശിക്കാത്ത ലോകം, അടിച്ചുപൊളിയുടെ ലോകം, നമ്മൾ എന്ത് പറഞ്ഞാലും എന്താഗ്രഹിച്ചാലും ലഭിക്കുന്ന ലോകം. നമ്മുടെ തറവാടാകുന്ന സ്വർഗം നമുക്ക് ലഭിക്കണോ? അത് ലഭിക്കുന്നവരാരാണ്? അത് ഹിസാബില്ലാതെ ലഭിക്കുന്നവരാണ്. ഈ നിലയ്ക്ക് ഭയഭക്തിയിൽ നമ്മൾ പറഞ്ഞ രൂപത്തിൽ നിസ്കരിക്കുന്നവരെന്ന് സ്വാദിഖുൽ മസ്ദൂഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അല്ലാഹു ഏറ്റെടുക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഇങ്ങനെയൊക്കെ നിസ്കാരത്തെ കുറിച്ച് ഖുർആനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മഹത്തുക്കളും പറയുകയും ജീവിതത്തിൽ കാണിച്ചു തരികയും ചെയ്തിട്ട് അതിന്റെ വാഗ്ദാക്കളായ നമ്മൾ, നിസ്കരിക്കാൻ ഭാഗ്യം ലഭിച്ച നമ്മൾ ആ നിസ്കാരത്തിൽ കണിശത പുലർത്തണില്ലെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നിസ്കാരം ഇടക്കിടക്ക് കളാവണുണ്ടെങ്കിൽ, റവാത്തിബ് സുന്നത്തുകളോടൊന്നും അത്ര വലിയ ഒരു ഗൗരവം നമുക്കില്ലെങ്കിൽ, ഇന്ന് തന്നെ ഇപ്പൊ ഇശ വരെ നിസ്കരിച്ചു അതിൽ എത്ര നിസ്കാരം കളാക്കിയ ആളുകൾ നമ്മുടെ മജ്‌ലിസിലുണ്ടെങ്കിൽ, ഇടക്കൊക്കെ നിസ്കാരം കളാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കുക, നമ്മുടെ ഇടം എവിടെയാണ്? മാറി ചിന്തിക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. നിസ്കാരം ഒഴിവാക്കൽ വളരെ ഗൗരവമുള്ള വിഷയമാണ്. നിസ്കാരം ഒഴിവാക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് നടന്നൊരു സംഭവം മഹാന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഒരു യുവാവ് പള്ളിയിൽ വന്ന് വല്ലാതെ കരയുകയാണ്. മദീനത്ത് വന്ന് ഹബീബായ തങ്ങളെ മുമ്പിൽ വന്നിട്ടൊരു യുവാവ് ഇങ്ങനെ കരയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ യുവാവിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാണ് മോനെ കരയുന്നത്? എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? ആ സമയത്ത് ആ യുവാവ് പറയാണ്, യാ റസൂലല്ലാഹ് മാത അബീ ഫലൈസ ലഹു കഫനുൻ വലാ ഗാസിൽ. നബിയേ, എന്റെ ഉപ്പ മരണപ്പെട്ടു പോയി, എന്റെ ഉപ്പാക്ക് കഫംപുടയില്ല, എന്റെ ഉപ്പാനെ മയ്യത്ത് ഒളിപ്പിക്കാൻ ആളില്ല നബിയേ. ആ ഒരു സങ്കടത്തിലാണ്, ടെൻഷനിലാണ്, പ്രയാസത്തിലാണ് ഈ സാധുവായ ഞാനുള്ളതെന്ന് ഹബീബായ തങ്ങളോട് ആ യുവാവ് എന്ന് പറഞ്ഞപ്പോ റഹ്മത്തുൽ ലിൽ ആലമീനായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വിളിക്കുകയാണ്. എന്നിട്ട് ആ യുവാവിന്റെ കൂടെ പറഞ്ഞേക്കുകയാണ്,
തന്റെ ഉപ്പയെ മയ്യത്ത് ഒളിപ്പിക്കാനും കഫം ചെയ്യാനും തുടർന്നുള്ള കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകാൻ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞേക്കുകയാണ്. അവർ അവിടെ ചെന്ന് നോക്കുമ്പോ കാണാൻ കഴിഞ്ഞ രംഗമെന്താണ്? ഈ യുവാവിന്റെ പിതാവ് ഒരു കറുത്ത പന്നിയുടെ കോലത്തില്, ഒരു കറുത്ത പന്നിയുടെ രൂപത്തില് കിടക്കുന്ന രംഗമാണ്. ആ യുവാവിന്റെ ഉപ്പ ഒരു കറുത്ത പന്നിയുടെ രൂപത്തിലാണ് കിടക്കുന്നത്. ഈ സംഭവം കണ്ടപ്പോ, ഈ രംഗം കണ്ടപ്പോ മഹാനായ സിദ്ദീഖ് തങ്ങൾ, ഉമർ തങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഓടി വരികയാണ്. എന്നിട്ട് പറയാണ്, യാ റസൂലല്ലാഹ്, ഞങ്ങളവിടെ ചെന്നപ്പോ കണ്ട രംഗമിതാ. കറുത്ത പന്നിയുടെ കോലത്തിലാണ് ആ ചെറുപ്പക്കാരന്റെ പിതാവ് മരിച്ചു കിടക്കുന്നത്. ആ സമയത്ത് ഹബീബായ തങ്ങൾ അവരെ കൂടെ മയ്യത്ത് കാണാൻ വേണ്ടി വരികയാണ്. നബി തങ്ങൾ എത്ര വലിയ റഹ്മത്തിന്റെ ഉടമയാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. സങ്കടത്തിന്റെ കൂടെ ഹബീബായ തങ്ങളെന്നും നിലനിൽക്കുകയാണ്. ആ ഹബീബായ തങ്ങൾ അവരെ കൂടെ ചെല്ലുകയാണ്, മയ്യത്ത് കാണുകയാണ്. മയ്യത്തിനെ കണ്ടപാടെ മുത്ത് നബി തങ്ങളൊറ്റ ദുആ, റബ്ബേ ഇയാളെ യഥാർത്ഥ ശരീരം തിരിച്ചു കൊടുക്കണേ എന്ന് പറയാണ്. നബി തങ്ങളെ ദുആ ചെയ്ത ഫലം അയാളുടെ ശരീരം തിരിച്ചു ലഭിക്കുകയാണ്. ഉടനെ തന്നെ മയ്യത്ത് കുളിപ്പിക്കുന്നു, കഫൻ ചെയ്യുന്നു. മയ്യത്ത് കുളിപ്പിക്കുകയാണ്, കഫൻ ചെയ്യുകയാണ്, നിസ്കാരവും നടക്കുകയാണ്. അതിനുശേഷം ആ മയ്യത്ത് മറമാടാൻ ഒരുങ്ങുമ്പോ അവർ നോക്കുമ്പോ കണ്ടത് ഫറഔകൽ ഖൻസീർ. വീണ്ടും ആ മയ്യത്ത് പന്നിയുടെ കോലം തന്നെ ആയിട്ടുണ്ട്. ഒരു പന്നിയുടെ രൂപത്തിലേക്ക് വീണ്ടും ആ മയ്യത്ത് രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ഉടനെ തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവരെ മകനെ വിളിക്കുകയാണ്. എന്നിട്ട് കാര്യം അന്വേഷിക്കുകയാണ്. മോനെ, നിന്റെ വാപ്പയുടെ ലൈഫ് എങ്ങനെയാണ്? നിങ്ങളെ വാപ്പാന്റെ ജീവിത രീതി എന്താ? ആ സമയത്ത് മകൻ പറഞ്ഞു, നബിയേ യാ റസൂലല്ലാഹ്, അബീ താരിഖുസ്സലാ, നബിയെ എന്റെ ഉപ്പ നിസ്കാരം ഒഴിവാക്കുന്നവരാണ്. ഇടക്കിടക്ക് എന്റെ ഉപ്പാക്ക് നിസ്കാരം ഖളാവലുണ്ട്. ഇത് പറയേണ്ട താമസം അവിടെയുള്ള മുഴുവൻ ആളുകളെയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് പറയുന്നു, ഉൻദുറു ഹാല മൻ തറക നിസ്കാരം ഒഴിവാക്കിയ മനുഷ്യന്റെ അവസ്ഥ കണ്ടോ നിങ്ങള്? നിസ്കാരം ഒഴിവാക്കിയ മനുഷ്യന്മാർ അവർ ഖബറിൽ ഇങ്ങനെയാണ്. നാളെ മഹ്ശറയിൽ അവർ അല്ലാഹുവിന്റെ മുമ്പിൽ അവരെ കൊണ്ടുവരണതും ഈ കറുത്ത പന്നിയുടെ കോലത്തിലാണ് എന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. എന്ത് തിരക്കുണ്ടെങ്കിലും നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി ഏത് ബിസിയും നമ്മൾ ഏത് തിരക്കും നടക്കുന്നുണ്ട്, നിസ്കാരം മാത്രമേ നടക്കുകയുള്ളൂ. നിസ്കാരം അതാണ് ഏറ്റവും പ്രധാനം. അതിന് എന്ന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. എല്ലാറ്റിന്റെയും മുകളിൽ നിസ്കാരം. ആ ഒരു അർത്ഥത്തിലേക്ക് നമ്മൾ ഉയരുമ്പോഴാണ് ഈ ഒരു വഴിയിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ മുഅ്മിനീനെ 10 ആയത്ത് ഇങ്ങനെ സ്വഹാബത്തിന്റെ മുമ്പിൽ വെച്ച് ഓതുകയാണ്. സൂറത്തുൽ മുഅ്മിനീനിലെ 10 ആയത്ത് ഹബീബായ തങ്ങൾ ഓതുകയാണ്. മുഅ്മിനീങ്ങളായ മുഴുവൻ മുഅ്മിനീങ്ങൾക്കുമുള്ള വിജയങ്ങളെയാണ് ആ 10 ആയത്തിലൂടെ റബ്ബ് തആല പഠിപ്പിക്കുന്നത്. ആ 10 ആയത്ത്
സമയത്ത് ഹബീബായ തങ്ങൾ പാരായണം ചെയ്തിട്ട് നബി തങ്ങൾ അവിടുന്ന് പറയാണ് മന്നഖാമഹാ, ഇപ്പറഞ്ഞ കാര്യങ്ങൾ ഒരാൾ തന്റെ ജീവിതത്തിൽ ഏറ്റെടുത്താൽ, നിർവഹിച്ചാൽ ദഖലൽ ജന്ന, ആ മനുഷ്യൻ സ്വർഗത്തിലാണ്. അതിലാദ്യമായി പറഞ്ഞത് അൽ ഈമാനു ബില്ലാഹ്, അല്ലാഹുവിലുള്ള വിശ്വാസമാണ്. അല്ലാഹുവിലുള്ള വിശ്വാസമാണ്, വിചാരമാണ്. വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, ഏറ്റവും നല്ല മുഅ്മിൻ എന്ന് പറയുന്നത് അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നവനാണ്, അല്ലാഹുവിനെ മഹബ്ബത്ത് വെക്കുന്നവനാണ്, ആ റബ്ബിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവനാണ്, ആ റബ്ബിനെ കാണാൻ വേണ്ടി പണിയെടുക്കുന്നവനാണ്, ഈമാനിന്റെ വർദ്ധനവിന് വേണ്ടി ഇടപെടുന്നവനാണ്. രണ്ടാമത് ആയത്തിൽ പറഞ്ഞ ഗുണം പിന്നെ നബി തങ്ങൾ രണ്ടാമത് പറഞ്ഞത് നിസ്കാരത്തെ കുറിച്ചാണ്. ആ നിസ്കാരത്തെ നമ്മൾ ഏറെ പരിഗണിക്കണം, ഏറെ ശ്രദ്ധിക്കണം എന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ മുഅ്മിനീന ഈ 10 ആയത്തോടെ സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് അവസാനമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഒരു നിലക്കും ഒരു യാത്രയിലും ഒരു ജോലിയിലും ഒരു ബിസിയിലും ഒരു വിഷയത്തിലും നമ്മൾ ഖളാഅക്കാൻ പറ്റാത്തതാണ് നിസ്കാരം. നമുക്ക് അംഗശുദ്ധീകരണത്തിന് വെള്ളമില്ലെങ്കിൽ അവിടെ തയമ്മം ചെയ്ത് നിസ്കരിക്കാമെന്ന് പറഞ്ഞു നമ്മുടെ ദീന്. ഇനി തയമ്മം ചെയ്ത് നിസ്കരിക്കാനും നമുക്ക് വകുപ്പില്ല. നമ്മൾ ഫ്ലൈറ്റ് യാത്രയിലാണ്. എന്നാൽ ആ സമയത്തെ പരിഗണിച്ചുകൊണ്ട് നിസ്കാരം നീ നിർവഹിക്കണോ, എന്നിട്ട് നീ അതിനെ ഖളാ വിട്ടിയാൽ മതി എന്ന് പഠിപ്പിച്ചില്ലേ നമ്മളെ ദീന്. നമുക്ക് ബുദ്ധിയുണ്ട്, ശുദ്ധിയുണ്ട്, എന്നാൽ നിസ്കാരം വുജൂബാ. ഇതൊക്കെ പഠിപ്പിച്ചല്ലോ നമ്മുടെ നബി സയ്യിദുൽ മുസല്ലീൻ റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ലോകത്തോട് വിട പറയുമ്പോ അവസാനമായി പറഞ്ഞത്, ഉമ്മത്തിനോട് അവസാനമായി പറഞ്ഞ വസിയ്യത്ത് നബിതങ്ങളെ വഫാത്താവാൻ കിടക്കുകയാണ്. അവിടുത്തെ 2 ചുണ്ടുകൾ ഇങ്ങനെ മന്ത്രിക്കുകയാണ്. അവിടെ കൂടി നിൽക്കുന്ന പലരുമുണ്ട്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുണ്ട്, ഖദീജ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അടക്കമുള്ളവരുണ്ട്. അവിടെ കൂടി നിൽക്കുന്നവരിൽ പലരും വിചാരിച്ചു പോയി, മുത്തുനബി തങ്ങൾ എന്നോട് വസിയ്യത്ത് ചെയ്യുകയാണ്, എന്നെ വിളിക്കുകയാണ്. കാരണം എല്ലാവർക്കും ആ ഒരു നിലക്കുള്ള ബന്ധമാണ് മുത്തുനബി തങ്ങളോട്. അങ്ങനെ അതാ നബിതങ്ങളെ ചുണ്ടുകളിലേക്ക് ചെവി അടിച്ചു നബിതങ്ങളുടെ ചുണ്ടുകളിലേക്ക് ചെവി അടുപ്പിക്കുമ്പോ മുത്തുനബിതങ്ങൾ പറഞ്ഞതെന്താ? ഭാര്യയെ വിളിക്കുകയല്ല, കരളിന്റെ രത്നമായ ഫാത്തിമ ബീവിയെ വിളിക്കുകയല്ല, അവിടുന്ന് വിളിച്ചത് ഉമ്മത്തി അസ്സലാത്തു അസ്സലാ. വഫാത്തിന്റെ തൊട്ട് മുമ്പ് സയ്യിദുൽ മുസല്ലീനാകുന്ന റഹ്മത്തുൽ ലിൽ ആലമീനാകുന്ന ഖുർറത്തു അയുനിനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നമ്മളോട് പറഞ്ഞ ഒരേ ഒരു വസിയത്ത്, നിസ്കാരത്തെ നിങ്ങൾ മാറ്റിവെക്കല്ലേ. അൽ ജിവാറു മഅ റബ്ബിഹി, അത് റബ്ബിനോടുള്ള സംഭാഷണമാണ്, അല്ലാഹുവിലേക്ക് നിങ്ങൾക്കുള്ള വസീലയാണ്. അത് നിങ്ങൾ മാറ്റിവെക്കല്ലേ എന്ന് പറഞ്ഞിട്ടല്ലേ മുത്തുനബി തങ്ങൾ ഇവിടെ പറഞ്ഞത്. ഖൈബറിന്റെ രണാങ്കണം നടന്നപ്പോ മഹാനായ
വന്നതിന് ശേഷം തുടങ്ങിയ യുദ്ധമല്ലേ, ആ യുദ്ധം കൊടുമ്പിരിയുള്ളവയാണ്. മുത്തുനബി തങ്ങൾ അശർ നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോഴോ ആരണാങ്കണം ശാന്തമായിട്ടില്ല. അപ്പൊ നബി തങ്ങളെ അലിതങ്ങളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അല്ല അലിതങ്ങളെ, എന്താണ് യുദ്ധം നീണ്ടുപോകണത്? ആ സമയത്ത് അലിതങ്ങളെ പറഞ്ഞ മറുപടി, യാ റസൂലല്ലാഹ്, അവനെ തുണ്ടം തുണ്ടമായി വീഴ്ത്താനൊരു പണിയുമില്ല, ഒരൊറ്റ വെട്ടിന് മുറഹിബിന്റെ കഥ കഴിക്കണോ, അതിനു വേണ്ടിയാണ് ഞാൻ കാത്തു നിൽക്കുന്നതെന്ന് പറഞ്ഞ് അതേ അർത്ഥത്തിൽ തന്നെ അലീതങ്ങള് മുറഹിബിനെ പരാജയപ്പെടുത്തിയ രണാങ്കണമാകുന്ന ഖൈബറിന്റെ രണാങ്കണോ, ആ രണാങ്കണത്തിൽ നിന്ന് അലീതങ്ങൾ കയറി വരികയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിക്കുകയാണ്. അങ്ങനെ നബി തങ്ങൾ അവിടെ ഇരുന്നു അലീതങ്ങളെ കൂടെ ഇരിക്കുകയാ. അലീതങ്ങൾ ഇരുന്ന പാട് അലീതങ്ങളെ മടിത്തട്ടിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ തലവെക്കുകയാണ്. അറിയാതെ നബി തങ്ങൾ അങ്ങ് ഉറങ്ങിപ്പോ. നബി തങ്ങൾ അസർ നിസ്കരിച്ചു, അലീതങ്ങൾ നിസ്കരിച്ചിട്ടില്ല. അലീതങ്ങൾ അസർ നിസ്കാരത്തിന്റെ സമയം ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇങ്ങനെ വൈകി വരിക. നബി തങ്ങൾ നല്ല ഉറക്കത്തിലാ. വിളിക്കാനൊക്കുമോ? അലീതങ്ങളെ വിളിച്ചില്ല. പക്ഷേ അസർ നിസ്കാരത്തിന്റെ സമയം ഇതാ നഷ്ടപ്പെടാൻ പോവാണ്. അതാ പ്രതീക്ഷിച്ചതുപോലെ അസറിന്റെ സമയം നഷ്ടപ്പെട്ടു പോ. സൂര്യൻ അസ്തമിച്ചു, മഗ്രിബിന്റെ സമയമാവുകയാണ്. ഇത് മഗ്രിബിലേക്ക് നിസ്കാരം എത്തിയപ്പോ അലീതങ്ങൾ അസറങ്ങ് കളായപ്പോ സങ്കടം ഉള്ളിലൊതുക്കാൻ കഴിയാതെ മഹാനായ അലീതങ്ങളെ രണ്ട് കൺതടങ്ങളിലൂടെ, രണ്ട് കവിൾ തടങ്ങളിലൂടെ കണ്ണുനീര് ചാലിത്തൊഴുകയാണ്. അലീതങ്ങൾ അങ്ങ് കരയുക. തന്റെ അസറങ്ങ് നഷ്ടപ്പെട്ടപ്പോ അസർ നിസ്കാരത്തെ കുറിച്ച് മുത്തുനബി തങ്ങളെ പറഞ്ഞത് സ്വലാത്തുൽ വുസ്താ, എന്റെ ഉമ്മത്തിനൊരു നിസ്കാരമുണ്ട്, അത് സ്വലാത്തുൽ വുസ്തയാണ്. അത് നിസ്കരിച്ചാൽ അവന്റെ സകല പാപങ്ങളും റബ്ബ് പൊറുപ്പിക്കപ്പെടുന്ന നിസ്കാരമാണ്. ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞത് അത് അസർ നിസ്കാരം എന്നതാണ്. ആ അസർ നിസ്കാരം അലീതങ്ങൾക്കങ്ങ് കളാകുമ്പോ ഒരൊറ്റ കരച്ചില. നബി തങ്ങൾ നെട്ടി ഉണരുന്നു. എന്തിനാണ് എന്റെ അലി കരയുന്നത്? എന്തിനാണ് അലി കരയുന്നതെന്ന് ചോദിച്ചപ്പോ അലി തങ്ങളെ പറഞ്ഞു, നബിയേ, ഞാൻ അസർ നിസ്കരിച്ചിട്ടില്ല, എന്റെ അസർ ഖളാണ് നബിയേ. ആ സമയത്ത് ഹബീബായ തങ്ങളെ അസ്തമിച്ച സൂര്യനെ മടക്കി വിളിക്കുകയാണ്. എന്റെ അലിയിന്റെ അസർ കളായി കൂടാ. അസർ നഷ്ടപ്പെട്ട ഒരു അസർ നഷ്ടപ്പെട്ടത് എന്റെ അലിയിന്റെ ഏടില് വന്നുകൂടാ. അത് അല്ലാഹുവിന്റെ തീരുമാനമാണ്, അല്ലാഹുവിന്റെ ഹബീബിന്റെ ഉദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ അസ്തമിച്ച സൂര്യനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു വിളിച്ചപ്പോ സൂര്യനതാ മടങ്ങി വരികയാണ്. അലി തങ്ങൾ അസർ നിസ്കരിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുകയാണ്. ഇതിലൂടെ നമ്മൾ എന്താണ് വായിക്കേണ്ടത്? ഇതിലൂടെ നമ്മൾ എന്താണ് പഠിക്കേണ്ടത്? അല്ലാഹു നമുക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്, അല്ലാഹു നമുക്ക് സമയം തന്നിട്ടുണ്ട്. വേണ്ടതെല്ലാം വേണ്ട സമയത്ത് നമുക്ക് തന്ന് പോറ്റി വളർത്തണം നമ്മുടെ റബ്ബ്. ആ റബ്ബിനെ 24 മണിക്കൂർ വേണ്ട, 24 മിനിറ്റ് അത് തന്നെ കണ്ടിന്യൂ ആയി വേണ്ട, 5 സമയങ്ങളിലായി പടച്ച റബ്ബിനെ ഒന്നോർക്കാം. ആ നിലക്ക് അവന്റെ മുമ്പിലൊന്ന് സുജൂദ് ചെയ്യാൻ നമ്മൾ തയ്യാറായില്ലെങ്കിൽ
നമ്മളല്ലേ ഏറ്റവും വലിയ ഹതഭാഗ്യർ. അതിൽ നമ്മൾ പെട്ടുപോകരുത്. അല്ലാഹു നമുക്ക് വലിയ കാവൽ വരട്ടെ. പറഞ്ഞതിനേക്കാളുപരി കേട്ടതിനേക്കാളുപരി ജീവിതത്തിൽ പകർത്താൻ റബ്ബ് തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമിനെ ദീനീ ഖിദ്മയിലായി അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. മഹാനായ സയ്യിദ് മദനി തങ്ങൾ പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുല്ലഹി മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബ് തആല ഇന്ന് നമ്മൾ പറഞ്ഞ വിഷയത്തെ പറഞ്ഞതിനേക്കാളുപരി കേട്ടതിനേക്കാളുപരി ജീവിതത്തിൽ പകർത്താനുള്ള വലിയ ഭാഗ്യം അല്ലാഹു നമുക്ക് തരട്ടെ. നമ്മളെ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്ക് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് രോഗികളുണ്ട്. ഈ മജ്‌ലിസിൽ തന്നെ വ്യത്യസ്തങ്ങളായ രോഗമുള്ളവരുണ്ട്. ആയിരങ്ങളാണ് വ്യത്യസ്ത പ്രയാസങ്ങളുമായി ഉള്ളാളം തങ്ങൾ പാപ്പാന്റെ ഹളറത്തിലേക്ക് വരുന്നത്. അല്ലാഹു നമ്മുടെ എല്ലാവരുടെയും രോഗങ്ങള്, നമ്മുടെ മാതാപിതാക്കളുടെ രോഗങ്ങളെ, നമ്മളെ കുടുംബാംഗങ്ങളുടെ രോഗങ്ങൾ അല്ലാഹു തആല പൂർണ്ണാർത്ഥത്തിൽ റബ്ബ് ശമനമാക്കി തരട്ടെ. ക്യാൻസർ രോഗം പിടിപെട്ടവർ, ചെറിയ കുഞ്ഞുങ്ങൾക്കടക്കം ക്യാൻസർ രോഗമാണ്. എന്റെ ഒരു പെങ്ങളെ കുട്ടി ക്യാൻസർ രോഗം, സയ്യിദ് കുടുംബമാണ്. ആ പെങ്ങളെ കുട്ടി 8 വയസ്സ് 9 വയസ്സ് പ്രായമുള്ള ചെറിയ കുഞ്ഞിന് ക്യാൻസർ രോഗം പിടിപെട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെയും അതിനെ ചെക്കപ്പ് നടത്തുമ്പോൾ വീണ്ടും മഴ വന്നു എന്നതാണ് പറയണത്. നാളെ വീണ്ടും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. അല്ലാഹു ശമനം കൊടുക്കട്ടെ, അല്ലാഹു ശമനം കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട മദനി തങ്ങൾ പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു ശമനം നൽകട്ടെ. അതേപോലെ നമ്മളെ മാതാപിതാക്കൾ വ്യത്യസ്തങ്ങളായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, പ്രയാസപ്പെടുന്നവരാണ്. റബ്ബ് തആല ശമനം കൊടുക്കട്ടെ. അവരുടെയൊക്കെ തണല് അല്ലാഹു ദീർഘകാലം ആഫിയത്തോടെ റാഹത്തോടെ നമുക്ക് നൽകുമാറാവട്ടെ. അതേപോലെ നമ്മുടെ ആലിമീങ്ങള്, സദാത്യങ്ങൾ എല്ലാവരും വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്നവർ, രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മഹാനായ ഖമറുൽ ഉലമാ ബഹുമാനപ്പെട്ട ശൈഖുനയടക്കം എത്ര ആലിമീങ്ങളാണ്, സദാത്യങ്ങളാണ്, വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങളുള്ളവർ. റബ്ബ് എല്ലാവർക്കും ശമനം നൽകട്ടെ. അവരുടെ തണല് അല്ലാഹു ആഫിയത്തോടെ ദീർഘകാലം നമുക്ക് നിലനിർത്തി തരട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയും വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഇവിടെ നടക്കാനിരിക്കുകയാണ്. ഒരു 5 മിനിറ്റ് നിങ്ങൾ സദസ്സിലുള്ളവർ ഒന്നെഴുന്നേറ്റ് നിൽക്കണം. ഇൻഷാ അല്ലാഹ് 2 വരി മദ്ഹ് ചൊല്ലി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സമർപ്പിച്ച് ഹബീബായ മഹത്തുക്കൾ പഠിപ്പിച്ച ഇസ്തിഗ്ഫാറിന്റെ വരികൾ ചൊല്ലി ഇൻഷാ അല്ലാഹ് മഹാന്മാരായ ആലിമീങ്ങൾ, സാദാത്യങ്ങൾ ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അല്ലാഹു അവിടുത്തെ ദുആകളിൽ നമുക്കും ഒരു ഇടം നൽകുമാറാവട്ടെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് റബ്ബ് തആല നമ്മുടെ തഅല്ലുമിൽ, തഅലീമിൽ, തദ്രീസിൽ, നമ്മുടെ ദീനീ ഖിദ്മകളിലൊക്കെയും റബ്ബ് തആല വലിയ ബറക്കത്ത് നൽകുമാറാവട്ടെ. മരണം വരെ ദീനീ ഖിദ്മകളിൽ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഒരുപാട് നിങ്ങളൊക്കെ ഇരിക്കുന്നത് ഇനി അടുത്തുള്ള പ്രഭാഷണങ്ങളിലൊക്കെ ഒരു നല്ലൊരു ഊർജത്തോടുകൂടെ നിൽക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ഒരു അല്പസമയം നിങ്ങളോട് എണീറ്റ് നിൽക്കാൻ പറഞ്ഞത്. ഇനി വലിയ ആലിമീങ്ങളും അതേപോലെ വലിയ വലിയ ഉസ്താദുമാരും ഇൻഷാ അല്ലാഹ് ഇവിടെ പ്രഭാഷണം നടത്താനും ദ്വാരക്കാനൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ അവരുടെ മുമ്പിൽ വളരെ ഊർജ്ജസ്വലതയോടുകൂടെ നമ്മൾ കാതോർക്കേണ്ടവരാണ്, ആത്മാർത്ഥമായി അമയം പറയേണ്ടവരാണ്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ മജ്‌ലിസ് പിരിയുന്നത് വരെ ഇവിടെ പങ്കെടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും
എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരൽപ്പം നമുക്ക് മദ്ഹ് ചൊല്ലി ഇസ്തിഗ്ഫാർ ചൊല്ലി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പ്രവേശിക്കാം. അല്ലാഹു ഖബൂൽ നൽകുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് മിൻ കുല്ലി ദംബിൻ തുബ്നാ ഇലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് മിൻ കുല്ലി ദംബിൻ തുബ്നാ ഇലല്ലാഹ് യാ റബ്ബൽ അർബാബ് യാ ഖൈറ തവ്വാബ് ഇഫ്തഹ് ലനൽ ബാബ് ബിൽ ഫളീലി അല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് മിൻ കുല്ലി ദംബിൻ തുബ്നാ ഇലല്ലാഹ് ഖദ് ഹാറ ഫിക്രി ഫീ അളമി വിസ്രി ഫവവ്വൽതു അംരി കുല്ലഹു ലില്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് മിൻ കുല്ലി ദംബിൻ തുബ്നാ ഇലല്ലാഹ് ളഹ്രി ثقيلون زادي قليلون ظني جميل في رحمة الله أستغفر الله أستغفر الله من كل ذنب تبنا إلى الله حج وعمرة في كل مرة والأهل زمرة وإخوان في الله أستغفر الله أستغفر الله من كل ذنب تبنا إلى الله إلى المدينة نار الأمينة طه نبينا دخري إلى الله أستغفر الله أستغفر الله من كل ذنب تبنا إلى الله إلى المدينة نار الأمينة إلى المدينة نار الأمينة طه نبينا دخري إلى الله أستغفر الله أستغفر الله من كل ذنب تبنا إلى الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله لا إله إلا الله لا إله إلا الله لا إله لا إله إلا الله لا يزيد الحب مني أن أزورك نبي من فضلا منك لقيا وجهكم خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله قدمتني قد
كلمتني مشربي كلمتني يا نبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله മരണമെന്ന ശരണം ചെയ്യും നാളിൽ എല്ലാവരും ഇതേപ്പോഴും കൂറത്ത് വെച്ചിട്ട് ബഹുമാനപ്പെട്ട ഉച്ചക്ക് അബൂ സുഫിയാൻ ഗൗരവത്തിൽ कार्यक्रम के यूट्यूब पर ಆಗಮಿಸಿದ್ದಾರೆ ಕಾರ್ಯಕ್ರಮ ಅಬೂ ಸುಫಿಯಾನ್ ಮದನಿ ಮುಖ್ಯ ಪ್ರಭಾಷಣಕಾರಿ الحمد لله رب العالمين الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه من شرور أنفسنا ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمد صلى الله عليه وسلم عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. بسم الله العظيم القدرة والشان شديد البطش والخان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن ولا قوة إلا العظيم ولا حول ولا قوة إلا بالله العلي العظيم. اللهم صل وسلم وبارك على حبيبك ونبيك سيدنا مولانا محمد نبي الرحمة شفيع الأمة محمد صلى الله عليه وسلم وعلى آله وصحبه سيدنا مولانا محمد كما صليت وسلم وبارك على إبراهيم
في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من عمل صالحا ذكر أو أنثى وهو مؤمن فلنحيينه حياة طيبة ولنجزينهم أجرهم بأحسن ما كانوا يعملون. صدق الله مولانا العظيم. قال سيدنا ونبينا محمد صلى الله عليه وسلم خير الناس من طال عمره وحسن عمله. سيدنا رسول الله صلى الله عليه وسلم. ومن تكن برسول الله رسوله إن تلقه الحسن في آجابها مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. السلام عليكم ورحمة الله وبركاته. ബഹുമാനമുള്ള ഉസ്താദുമാർ, നേതാക്കന്മാർ, ഹിരിയ ചങ്ങായിമാർ, ഉമ്മ പെങ്ങന്മാർ, തീർച്ചപ്പെട്ട മുഅല്ലിമീങ്ങൾ, അൽഹംദുലില്ലാഹ്. സമയ 10:15 ഇൻഷാ അല്ലാഹ് നിയത്താക്കിയിട്ട് സുബഹി ബാങ്ക് നിപ്പാട്ട. പള്ളിയില് ആണിങ്ങളായ പുതിയ ഇമാമുണ്ടോ പോകാം. قطب الزمان سيد محمد الشريف المدني رضي الله عنه തങ്ങളുടെ ഉള്ളാള തന്റെ ഓർമ്മ സമായികളുടെ 55 വർഷം മുതലേ ഞാൻ ഉറൂസ് ബന്ധനെ ചെമ്മത്താൽ സ്റ്റേജിൽ മാറാൻ ചെയ്തിട്ടില്ല. 55 വർഷം മുതലും ഓർമ്മയുണ്ട്. പണ്ട് മുതൽ ഇന്ന് വരെ വലിയ കാര്യക്രമത്തിൽ ഭാഗവഹിച്ച ഓർമ്മലുണ്ട്. ഈ ദേശത്തെ ഏറ്റവും പ്രഗത്ഭരായ ആലിമീങ്ങളും സാദാത്യങ്ങളും സൂഫി വര്യന്മാരും ആരിഫീങ്ങളും സംബന്ധികളുടെ പാൽകളുടെ
നസീഹത്ത്, ഇൽമ്, വഅദ് കാര്യക്രമങ്ങൾ. അതുകൊണ്ട് അൽഹംദുലില്ലാഹ് എല്ലാ കാര്യക്രമങ്ങളും എല്ലാ ദർഗാസങ്ങളും മാദരിയുള്ള രൂപത്തിൽ ഇതിരെ പ്രധാനപ്പെട്ട കാരണമാണ് ഉലമാ അഹ്ലുൽ ഇൽമുകളുടെ മാർഗദർശനവും അങ്ങനെ നായകത്വവും അങ്ങനെ ഉപദേശവും നിർദ്ദേശമായി വലിയ അനാവശ്യങ്ങൾ കാണാട്ടെ, വേണ്ടാത്തരങ്ങൾ നടക്കാട്ടെ, ഇസ്ലാമിക ശരീഅത്തികമായ നിലക്കുള്ള ഉറൂസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യക്രമങ്ങളും അതിരൊട്ടിಗೆ വലിയ ഇൽമുടെ കേന്ദ്രം ദുന്യവിയായ ഇൽമും ദീനിയായ ഇൽമും സമന്വയമായ നിലക്ക് കൊടുക്കട വലിയൊരു കേന്ദ്രം. ഒരു കാലത്ത് ഞങ്ങൾ കർണാടകയിലെ ഒരു കോലി അറുക്കണമെങ്കിൽ കിലോമീറ്റർ നടന്നുകൊണ്ട് പോകേണ്ട ഒരു കാലം ഉസ്താദന്മാരെ ഭാര്യ അഭാവ ആലിമീങ്ങളെ അൽഹംദുലില്ലാഹ് ധാരാളം ആലിമീങ്ങളെ കർണാടക സ്റ്റേറ്റിൽ ഉണ്ടാക്കുക വലിയൊരു വലിയൊരു പാത്ര ഉള്ള സയ്യിദ് മദനി റഹിമഹുല്ലാഹ് തങ്ങളെ കൊണ്ടോട് ചൊന്നിട്ടു അല്ല ഉറപ്പിച്ചു ചൊല്ലാം. കർണാടകത്തെ വലിയ വലിയ ആലിമീങ്ങളും ഖാലിമാറും വലിയ വലിയ സാദാത്തുകളും കർണാടകത്തിൽ മാത്രം കേരളത്തിലുമുള്ള വലിയ വലിയ ആലിമീങ്ങളല്ല ധാരാളം സയ്യിദ് മദനി റഹ്മഹുല്ലാഹു തങ്ങളെ കാരണമായിട്ട് കൂട്ടു ചൊല്ലാം. പണ്ട് മുതലേ ഇൽമുടെ കേന്ദ്രം ഞങ്ങളെ ബാപ്പ മൂടുബിദിരി 10-50 വർഷത്തോളം ഖത്തീബായിട്ട് എൻ്റെ ബാപ്പ ഇസ്മായിൽ ഹാജി അല്ലാഹു ഖബർ വിളിച്ചാക്കട്ടെ. ഇതേ ഉള്ളാളത്ത് പണ്ട് കിതാബ് ഓതി പഠിച്ചുകൊണ്ടിരുന്നു. ഞങ്ങളെ താജുൽ ഉലമ പണ്ടാണ് മുതലും പലയ ഖതീബ് ആയിട്ട് ബഹുമാനപ്പെട്ട യൂസുഫ് മുസ്ലിയാർ ചൊല്ലെ വലിയൊരു ആലിമിന് ഞങ്ങളെ അബ്ദുർ റഊഫ് ഉസ്താദിന്റെ ബാപ്പ ആ മഹാന്റെ ഒട്ടുകൂ ഇതേ ഉള്ളാളത്ത് കിതാബ് ഓതി പഠിച്ചിട്ട് ദർസിൽ കിതാബ് ഓതി പഠിച്ചതായിട്ട് എൻ്റെ അനുഭവത്തിലുണ്ട്. അങ്ങനെ പണ്ട് മുതലേ ഇൽമുടെ പ്രഭാവ ബീരി അങ്ങനത്തെ ഒരു പ്രദേശ ഉള്ള അൽഹംദുലില്ലാഹ് അല്ലാഹു തആല ഇതിന്റെ ഖിയാമത്ത് നാളത്തോളം നിലനിപ്പാട്ടി തരട്ടെ ചൊന്നിട്ട് ഞങ്ങൾ എല്ലാവരും ഇൽമു കൊണ്ടു മനുഷ്യരുടെ ജീവിത ക്രമീകരണം ഉണ്ടാവുന്നു. അറിവ് കൊണ്ട് മനുഷ്യരുടെ ജീവിതത്തിൽ നന്മ ധാരാളം ഉണ്ടാവുക സാധ്യമാണ്. ആഫാത്തുൽ ജഹ്ലി ലാ തുസ്തഖ്സാ ഇൽമില്ലാണ്ട് അറിവില്ലായ്മ ചൊല്ലുന്ന ജഹാലിയത്ത് അത് ചെമ്മ അപായത്ത് ചെമ്മ സമസ്യകൾക്ക് കാരണമായിട്ട് തീർന്നു. അതുകൊണ്ട് ഇൽമുടെ യാര പ്രചാരവും അതുക്കുള്ള യാര പ്രോത്സാഹവും കൊടുക്കുമ്പോ
നല്ലൊരു തലമുറ നല്ലൊരു സംസ്കാരവോട് സൃഷ്ടിയോട് ധാരാളം ഇൽമുടെ അഹ്ലുകാർ ഒരു ആലിം ഉള്ളാളത്തിൽ പഠിച്ച ഒരു ആലിം ഒരു മദനിയായിട്ട് ഒരു പ്രദേശത്ത് പോകുമ്പോ അയാൾ ആ പ്രദേശത്തെ നേതൃത്വമെടുത്തിട്ട് ആ പ്രദേശത്തെ ധാർമ്മിക ശൈക്ഷണിക സാംസ്കൃതികമായ ബലവണിക്ക് അയാൾ കാരണമാവും. ഒരു കുടുംബത്തിൽ ഒരു ആലിമില്ലെങ്കിൽ ഒരു ഇൽമു ഉള്ള ആൾ അറിവ് ഉള്ള ഇൽമു എന്നെങ്കിൽ തെരിഞ്ഞ ആൾ പഠിപ്പ് ഉള്ള ഒരാൾ ഒരു കുടുംബത്തെ ഇടീ കുടുംബത്തിക്ക് ഒരു വെളിച്ച അയാളെ നല്ലതനത്തെ അയാളെ ഗുണ അയാളെ ഹൈറ് അയാളെ നന്മ അത് പസരിസറ് അയാളെ കൊണ്ട് ഇടീ കുടുംബത്തിൽ അതിന് പ്രഭാവം ബീറും. അതുകൊണ്ട് അള്ളാഹുടെ ഔലിയ എവിടെ പോയെങ്കിലും അവിടെ യാറെ പ്രാമുഖ്യത്തെ കൊടുത്ത എന്നെ തങ്ങൾ നോക്കാം. ഗുൽബർഗ ഷരീഫ് പോയെങ്കിൽ ഖാജാ ബണ്ടേ നവാസ് റഹ്മത്തുള്ളാഹി തങ്ങളുടെ ദർബാറിലും ധാരാളം ഇൽമുടെ കേന്ദ്രങ്ങളുണ്ട്. സുൽത്താനുൽ ഹിന്ദ് ഖാജാ തങ്ങളുടെ ദർബാർ അജ്മീർ ഷരീഫ് പോയെങ്കിൽ ധാരാളം അറിവുടെ കേന്ദ്രങ്ങൾ അവിടെ കാണും. അള്ളാഹുടെ ഔലിയ ഒരു ഭാഗത്തിൽ അപപ്രചാരവും അപസ്വരവും എപ്പ എത്ര നല്ലതുണ്ടോ അതിനെ വിരുദ്ധം അവിടെ വെടക്കും അപപ്രചാരം ഉണ്ടാവും. നല്ലതുക്ക് യാറെ അപപ്രചാരം അതൊരു വിഭാഗം വേണി. ഒരു അർത്ഥത്തിൽ നന്മയുടെ ആൾമാരെ വന്തുക അങ്ങ് വേണം അങ്ങ് അവിടെ ഹിഷാറത്താക്കിയോണ്ട് ഖാജാ തങ്ങളെ ദർബാർ പോയെങ്കിൽ ധാരാളം ചൊല്ലേ ധാരാളം ഇൽമു അവിടെ പ്രചാരമായിട്ടുണ്ട് കൊടുത്തോട്ടുണ്ട്. അങ്ങനെ ഏതൊരു ദർഗ അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർ യാറെ പ്രാമുഖ്യത്തെ കൊടുത്ത എന്നെ അണ്ടും ഇണ്ടും അങ്ങ് ഇൽമുകു അതിന്റെ ഉദ്ദേശം അല്ലാഹുവിന്റെ ദീനിന്റെ ജീവത്തോടു കൂടി അതിനെ സജീവമാക്കണേ, അതിന് ഹയാത്ത് ഉണ്ടാക്കണേ, അതിന് ഓരോരോ സംസ്കാരത്തെ നടപ്പിൽ കവണ്ടേ, അതിനെ പ്രചാരാക്കണേ, അതിനെ ജാരിയാക്കുള്ള പ്രയത്നമാക്കണേ. അത് ഇൽമുടെ പവറായിട്ട് ഞങ്ങൾ ചൊല്ലില്ലേ, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇസ്ലാമുടെ ജീവകലെ, ഇസ്ലാമുടെ ഹയാത്ത്. ആ ഹയാത്ത് ഉണ്ടാവണമെങ്കിൽ ഇൽമുണ്ടാവണം. ആ ഇൽമു ഉണ്ടാവുമ്പോ ഇസ്ലാമുടെ ഓരോരോ ആശയങ്ങ ആദർശങ്ങ അത് കൂടെ പ്രാബല്യത്തിൽ പണ്ട് മനുഷ്യരുടെ വ്യക്തി ജീവിതത്തിലും പണ്ട് അവന്റെ കൗട്ടുംബിക ജീവിതത്തിലും അത് അവന്റെ സാമാജിക ക്ഷേത്രത്തിലും അത് വിസ്തരണാവും. അതുകൊണ്ട് ഇൽമുടെ കേന്ദ്രങ്ങ ഉള്ളാളത്തെ ഉറൂസ് നടക്കുമ്പോ 25 നാളത്തെ 4 ജണ്ടാല് 3 പോലെ അതിൽ ധാർമ്മിക ജാഗ്രത ഉണ്ടാവും. അതിൽ ശൈക്ഷണികമായ ഒരു പ്രഗതിയുടെ വകയിൽ ഒരു മനുഷ്യക്ക് ചിന്തനക്ക് അവകാശം കൊടുക്കും. മൊത്തത്തിൽ ഇൽമുകു യാറെ പ്രാമുഖ്യത്തെ കൊടുത്തത് അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരും ഉലമായുടെ അകലെ പ്രവർത്തനായിട്ട് മനുഷ്യരുടെ നന്മക്ക് യാറെ സപ്പോർട്ടാക്കും. നന്മല്ലേ മനുഷ്യരുടെ ജീവിതത്തിൽ എപ്പം വേണമേത് നന്മക വേണം. ദുനിയാവിലുള്ളതേ ജണ്ട് വന്ന് നല്ലത് വന്ന് നല്ലതൊക്കെ യാറെ എല്ലാ മൂത്രവും പ്രചാരം കൊടുക്കണോ, സപ്പോർട്ടാക്കണോ. പണ്ടേ താജുൽ നമ്മുടെ ഏത് പ്രസംഗത്തിലും ചെന്നോട്ടിരുന്നു ഓർമ്മ അദ്ദീനു വളുഉൻ ഇലാഹിയ്യുൻ സായിഖുൻ ബിദാതി ഇലൽ ഖൈർ. ദീന് ചൊന്നെങ്കിൽ ദീന് കേവലം താടിയും തലക്കെട്ടല്ല, പച്ച തട്ട അല്ല.
ദീന് ചെന്നെങ്കിൽ മനുഷ്യരുടെ നന്മക്ക് കൊണ്ടുപോകേണ്ട ഒരു വ്യവസ്ഥ, മനുഷ്യരുടെ ഹൈറായ ഭാഗത്ത് നല്ല ഭാഗത്ത് മനുഷ്യരെ കൊണ്ടുപോകേണ്ട ഒരു വ്യവസ്ഥ സിസ്റ്റമാറ്റിക് ആയിട്ട് ദീനുള്ളത്. അതുകൊണ്ട് ദീന് പഠിച്ചെങ്കിൽ മാത്രം മനുഷ്യ നന്മകയാറ പ്രോത്സാഹന അനാവശ്യത്തിൽ പോണില്ല, അനാവശ്യമായ പഴക്കവരിയില്ല, അനാവശ്യമായ പ്രവർത്തനമില്ല. മനുഷ്യക്ക് ബുദ്ധിമുട്ട് ആവുടെ രൂപത്തിലുള്ളവണ്ട് യാതൊരു ചലന വലന നടയ നൊടി ഉണ്ടാവില്ല. അതെല്ലാം മുഅ്മിനായ മനുഷ്യ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം 63 വർഷത്തെ ജീവിതത്തിൽ സമ്പൂർണമായിട്ടും അത് മനുഷ്യരുടെ കൊത്തിയൊരു മനുഷ്യരുടെ ജീവിതത്തെ നന്മക്ക് തീർക്കുന്ന ജീവനായിട്ട് ഒരു ക്ഷണം പോലും അല്ലാഹുവിന്റെ ഹബീബിയുടെ ജീവിതത്തിൽ മനുഷ്യരുടെ ബതുക്കു മാരകമായ ഒരേ ഒരു സന്ദേശമാ ഒരു പ്രവർത്തനമാ കാണുക സാധ്യമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ 63 വർഷത്തെ ഓരോരോ ക്ഷണത്തെയും നമുക്കുണ്ട് റെക്കോർഡ് എന്തൊരു ചൊന്നൂරු എങ്ങനെ നടന്നറ്, എന്തൊരു ആക്കിട്, എങ്ങനെ കിടന്നറ്, എങ്ങനെ തിന്നറ്, എങ്ങനെ കുടിച്ചിര്, സമ്പൂർണമായ മാഹിതി ഞങ്ങളെ മുട്ടും. ദുനിയാവിൽ ഒരാൾക്കും ഇത്രയും ഒരു ചരിത്ര അടങ്ങിടെ ഒരു നേതൃത്വ ഒരു ലീഡർഷിപ്പ് കാണുക സാധ്യമാവില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെറിയ കിടാവായിട്ടെന്നപ്പ ഹലീമ ബീബി റളിയല്ലാഹു അൻഹയോട് കിടന്നിട്ട് ആ തൊട്ടിലിട്ട് പാടിയ പാട്ട് പോലും ഞങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യാത്ര ഓരോ യാത്രയും വിശാലമായ ചരിത്രത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തുടങ്ങിയിട്ട് തന്റെ എല്ലാ ബാപ്പമാരെയും അജ്ജമാരെയും പിജ്ജന്മാരെയും ആദം അലൈഹിസ്സലാം വരേക്കുള്ള എല്ലാ അജ്ജ പിജ്ജമാരെയും പേരും അങ്ങനെ ഡേറ്റ് ഓഫ് ബർത്തും ഡേറ്റ് ഓഫ് ഡെത്തും ഞങ്ങളുടെ കയ്യിൽ ദാഖലുണ്ട്. ഇത്ര ഇന്നിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ എവിടെയും ഇടങ്ങിട്ടില്ല. ഓരോരോ ജീവിതമേ സന്ദേശം, നല്ല സന്ദേശം, ഒരു കളവ് ചൊന്നില്ല, ഒരു മോശാക്കില്ല, ഒരാൾക്ക് ഒരിക്കലും അനഗത്യമായിട്ട് നൊമ്പലാക്കില്ല. അത് ചരിത്രമല്ലേ നിങ്ങളെ മുട്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദാമ്പത്യ ജീവിതം വെച്ചപ്പ ഒന്നര കാണയാറെ പെണ്ണി മാറി അവിടെ എവിടെയെങ്കിലും സമസ്യങ്ങൾ കണ്ടില്ല, സംഘർഷങ്ങൾ ഉണ്ടായില്ല. പ്രത്യേകം കൂടി ശേക്കട 100 സക്സസ്ഫുൾ ആയ ജീവിതം നയിച്ചു. അവിടുത്തെ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അതേ മാർഗ്ഗം സ്വീകരിച്ചു വന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിക്ഷണത്തിൽ ആ ഇൽമു അവിടെ പസരസിയപ്പ ഒരു ലാഖും ചില്ലറ ബണ്ട സ്വഹാബത്ത് ലോകത്തെ ഏറ്റവും വലിയ മാതൃകാപരമായ ന്യായമൂർത്തികളെ പോലെ അങ്ങേറ്റവും ദുനിയാവിൽ തിളങ്ങി നിന്റാർ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്ത്, എല്ലാ സ്വഹാബത്തും അങ്ങനെ എല്ലാവരുടെ ചരിത്രം ചുരുങ്ങിയ കാലത്ത് നിബിധങ്ങൾ കൂടെ ശിക്ഷണത്തിൽ വന്നപ്പ അങ്ങെല്ലാരും ഏറ്റവും നല്ല മഹാന്മാരായ അങ്ങ് കളവ് ചൊല്ലല്ലേ, അങ്ങ് ഇബാദത്തിൽ പെർഫെക്റ്റ്, അങ്ങനെ നടേ നുടി ജീവന ശൈലി, അങ്ങനെ സ്വഭാവ ഗുണങ്ങ, അങ്ങനെ പെരുമാറ്റങ്ങ അതെല്ലാം അച്ചുകട്ടായി. അങ്ങ് അപ്പപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിങ്ങളുടെ ജീവിത ക്രമീകരണം ഇത് ജീവിത താത്കാലിക. നിങ്ങൾക്ക് ഗംഭീരമായ ഭയാനകമായ ഒരു ജീവനുണ്ട്. അവിടെ തയ്യാറെടുപ്പ് നടത്തണം. നിങ്ങളെ ഊടെ ആക്കിയ ഓരോരോ വിഷയത്തെയും അത് താക്കലാവുള്ളൂ.
അത് ഗംഭീരമായ നിലക്കുള്ള ശിക്ഷ നിങ്ങൾക്ക് ആഖിറത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ ചെറിയൊരു നല്ല പണിയെടുത്തെങ്കിൽ ಅದಕ್ಕೆ വലിയ ദുപ്പട്ട് നിങ്ങൾക്ക് പ്രതിഫലം ഉണ്ട് എച്ചരിക്ക കൊടുത്തു. അങ്ങനെ സ്വീകരിച്ച ಅದರ ಫಲಾയിട്ട് അങ്ങ് പരസ്പര നന്മ ചെയ്യൂ തുടങ്ങിയാൽ അവിടുത്തെ ഒരു കാലത്ത് മദീന ചൊല്ല ഇന്ത്യയുടെ അറിയപ്പെട്ട മദീന ഒരു ഫാമിലി ഒടഞ്ഞിട്ട് പരസ്പര തകരാറാക്കിട്ട് അടിപടക്കാക്കിട്ട് ಸುಮಾರು ಶತಮಾನ ಕಾಲ ಆಗ ಗುಂಪು ಘರ್ಷಣಾಗಿಟ್ಟು ಕೌಟುಂಬಿಕ ಕಲಹದಲ್ಲಿ ಔಸ್ ಖಜ್ರಜ್ ಒರೇ ಕುಟುಂಬ ಪಣಂಗಾಯ್ತು ಜಂಡಾಯ അങ്ങ് ഒന്നായ ഒരു പ്രശാന്തമായ വാതാവരണം അവിടെ ഉണ്ടായിട്ട് അങ്ങനെ മുന്നിൽ വെച്ച് ഇതാ നിങ്ങൾ നന്മ ചെയ്യുന്നെങ്കിൽ വലിയ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്, നിങ്ങൾ തിന്മ ചെയ്യുന്നെങ്കിൽ വേണ്ടാത്ര ഭയാനകമായ ശിക്ഷ ഉണ്ട്. ആ ശിക്ഷ ആർക്കും തടുക്കൂ തീരില്ല ചെന്നിട്ടുള്ള ആ ഒരു എച്ചര ഉണ്ടാക്കി ഈ എച്ചര എല്ലാവരുടെ ഖൽബിലും അവിടെ ഉണ്ടായിട്ട് അതുകൊണ്ട് സ്വഹാബത്തുൽ കിറാം ഏറ്റവും വലിയ നീതിയുള്ള ന്യായനിഷ്ഠരായ മഹാന്മാരായ അങ്ങ് സത്യവാന്മാരായ നന്റെ എല്ലാ സ്വഹാബത്തും നക്ഷത്രങ്ങളെ പോലെ. നക്ഷത്ര ചെന്നെങ്കിൽ അത്ര ചന്ദ്രല്ലാറുണ്ടല്ല അങ്ങോട്ട് നിങ്ങൾക്ക് ആരോട്ടും തുടരാ ദിക്കു തപ്പിയപ്പ തെരുകാനുണ്ടായപ്പ നക്ഷത്രത്തെ കണ്ടിട്ട് ആ ദിക്ക് പിടിച്ചു പോകും പോലെ സത്യ അസത്യ മനുഷ്യന്മാരുടെ സമസ്യ ഉണ്ടാകുമ്പോ സത്യത്തെ ഭാഗത്ത് പോകും നിങ്ങൾക്ക് ഓരോരോ സ്വഹാബിയുടെ തുടരാ അങ്ങെല്ലാവരും സത്യവന്മാർ അങ്ങ് ഹക്കുടായിരിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാട്ടിക്കൊടുത്തു സ്വന്തം പറഞ്ഞ വിഷയ. അപ്പൊ നന്മക്ക് യാറെ പ്രോത്സാഹ കൊടുക്കുക എഴുതുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ ചൊല്ലുന്നു മൻ അമില സാലിഹൻ മിൻ ദക്കറിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാതൻ തയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. ആരെങ്കിലും നല്ല പണിയെടുത്തെങ്കിൽ സ്വാലിഹായ അമൽ ജനങ്ങൾ നിസ്കരിക്കൊണ്ടേയില്ല. നിസ്കാരം മാത്രമല്ല, നോമ്പ് മാത്രമല്ല, നല്ല പണി ഏതെടുത്തെങ്കിലും ആരെടുത്തെങ്കിലും ഈമാനോടുകൂടി അവർക്ക് നല്ല ജീവിതം സുഖ ജീവന കൊടുക്കുവാൻ ആഖിറത്തിലുള്ള ദുനിയാവിലെ ഫലനുഹിയന്നഹു ഹയാതൻ തയ്യിബ ഹാപ്പി ലൈഫ് സുഖജീവന. അതിപ്പോ ഞങ്ങളെ നോക്കുക, നല്ല പണിയെടുത്ത ആൾമാർക്ക് എപ്പോ ഹാപ്പി ആയിട്ട് അങ്ങ് കേസില്ല, അങ്ങ് സമസ്യ ഇല്ല, നല്ല പണിയെടുക്കണോ. ഓരോരുത്തർ നന്റെ നഫ്സിനൊത്ത് നിങ്ങളോട് ചൊല്ലേ നല്ല പണി മാത്രം നല്ല പണിയെടുക്കണോ, നല്ല കർമ്മങ്ങൾ ചെയ്യണോ, നല്ല അമൽ ചെയ്യണോ, നല്ല പലക പറയണോ, വെടക്കട വിടണോ, വെടക്കായ പ്രവർത്തനപ്പെടും നല്ല പണിയെടുത്തെങ്കിൽ അല്ലാഹു തആല ഖുർആനിൽ ചൊല്ല ഖണ്ഡിതമായിട്ട് നമുക്ക് സുഖജീവന കൊടുക്കണം, സന്തോഷത്തെ ജീവൻ, നെമ്മതി ഉണ്ടാവും. ചന്തത്തിൽ കിടന്നെങ്കിൽ ഉറക്ക് മനുഷ്യക്ക് ഏറ്റവും വലിയ വിഷയം ഇവിടെ പൈസ അല്ല, സ്വത്തല്ല, സമ്പത്തല്ല, വലിയ വലിയ ഫ്ലാറ്റ് അല്ല, വലിയ വലിയ പ്ലാന്റ് അല്ല, ഹോട്ടല്ല. മനുഷ്യക്ക് നെമ്മതി, ശാന്തി അത് വേണമെങ്കിൽ മനുഷ്യൻ സ്വാലിഹായ നല്ല അമൽ ചെയ്യണോ. ഖണ്ഡിത നമുക്ക് സുഖജീവന കൊടുക്കുവാൻ വിശുദ്ധമായ ഖുർആന്റെ ഭരവസ. പിന്നെ ചൊല്ലുവല്ല നജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. ദുനിയാവിലെ സുഖജീവന മാത്രമല്ല, ആഖിറത്തിലെ ഏറ്റവും അത്യുത്തമമായ രൂപത്തിൽ, നല്ല രൂപത്തിൽ പ്രതിഫലം കൊടുക്കുകൊണ്ടവണോ. അപ്പൊ ഒരു മനുഷ്യക്ക് ദുനിയാവും ആഖിറവും രണ്ടും കിട്ടണമെങ്കിൽ ആക്കണത് നല്ല പണിയെടുക്കണോ, വെടക്കിടപെടണോ. ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ പഠിപ്പാട്ടി ഇസ്ലാം ദീന് ചൊന്നെങ്കിൽ മനുഷ്യരെ നല്ലത് കൊമ്പുകൊണ്ട് വസ്തു
അതേ നിങ്ങൾ ഓരോ മനുഷ്യന്മാർ 24 മണിക്കൂർ നിങ്ങൾ ചൊല്ലി ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. അല്ലാഹ് നല്ല തെരുവ് ഞങ്ങളെ ആക്കണോ. നാല് പൂനീർ പാട്ട് ചൊല്ല. നല്ല തെരുവ്, നല്ല പണി, നല്ല പണി. അൽ ഹസനത്തു ബിഅശ്രി അംസാലിഹാ. ഖുർആന്റെ പച്ചയായ ഓഫർ അത്. ഒരു നല്ലത് നിങ്ങൾ എടുത്തെങ്കിൽ കോടി മിനിമം 10 പ്രതിഫലം ഉണ്ട്. അർത്ഥമായിട്ടാ? നല്ല പണി എന്നെങ്കിൽ 1 കോടി രൂപ കൊടുക്കണം, 10 രൂപ കൊടുക്കണം. അതല്ല, ഒരു മനുഷ്യരെ മുഖം നോക്കിയിട്ട് ഒരു സന്തോഷത്തോടുകൂടി മനസ്സോടുകൂടി ഒരു ചിരിക്ക, ഒരു പൊഞ്ചിരി. ഒരാളെ കണ്ടവർ അസ്സലാമു അലൈക്കും മുഖം നോക്കിയിട്ട് ചിരിക്കടേ. ഇല്ലല്ലേ ചിരിക്കട അതത്തില്ലല്ലേപ്പ. ചിരിക്കില്ല മനുഷ്യൻ, കുറഞ്ഞു പോയി. ഒരു സന്തോഷത്തോടെ ചിരി മനസ്സോടുകൂടി. ഒരു മുമ്മിന്റെ സ്വഭാവമല്ലേ? കണ്ടിങ്ങനെ മുഖം നോക്കണേ, ഒരു ചിരിക്കടേ, സലാമു ചൊല്ലേ, ഒരു കൈ പിടിക്കടേ, ഒരു ദുആ കൊണ്ട് വസിയത്തിടെ, ക്ഷേമ സമാചാര അരിടെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പടിപാട്ട്, ഒരു മനുഷ്യൻ നല്ലത് ചെയ്യെങ്കിൽ ഒരു നന്മയ്ക്ക് 10 പ്രതിഫലം ഉണ്ട്. ഖുർആന്റെ ഓഫർ. ഒരാൾ നല്ലത് ചെയ്യുമ്പോൾ 10 പ്രതിഫലം. ഒരാൾ ഒരു റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ 10 റക്അത്ത് പ്രതിഫല. എന്തിക്ക്? ഒരു റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ചെമ്മത്ത് അടുത്തട ബണ്ട 10 റകളവൺ ബച്ചിട് ഇപ്പൊ വേണ്ട വെടിച്ചൽ ബണ്ട്. എല്ലാവരും നിസ്കരിക്കില്ലല്ലേ? ഇങ്ങനെ ഓരോ മനുഷ്യരുടെ മനസ്സിന് വേറെ 10 അവിടെ അടുത്തട ബണ്ട 10 നിവാരണാക്കിട്ട് ഒരു സുഖം ഒരു സുജൂദ് ചെയ്യുമ്പോ യാ അല്ലാഹ് എത്ര പ്രതിഫലം പണ്ട് 10 പ്രതിഫല. ഒർക്ക് അല്ലാഹ് ചൊന്നെങ്കിൽ ഒർക്ക് അല്ലാഹ് 10 പാട്ട് അല്ലാഹ് ചൊന്നതിന് പ്രതിഫല ഓഫർ വെച്ചിട്ട് മൻ ഹമ്മ ബിഹസനത്തിൻ ഫലം യഅമൽഹാ ഫഹുവ ലഹു ഹസന. ഇമാം ബുഖാരി റിപ്പോർട്ട് ഹദീസ്. ഒരാൾ നല്ല പണി എടുത്തിട്ടില്ല, നല്ല പണി എടുക്കണോണ്ട് തീരുമാനിച്ച നല്ലൊരു പണി എടുക്കണോ. ഒരാൾക്ക് നല്ലൊരു പാവത്താൾ തക്കാറാക്കണോ, ദൈവത്ത് കൊടുക്കണം, അയാളെ സന്തോഷിപ്പിക്കണം, അയാളെ നല്ലൊരു മനുഷ്യരെ കാണുക, വിസിറ്റ് ആക്കണോ. നല്ല ഇബാദത്തല്ലേ അത്. ആരെങ്കിലും ഒരാൾ സന്തോഷിപ്പിക്കണോണ്ട് ഒരാൾ നിയത്താക്ക, പക്ഷേ അത് നടപ്പിലാക്കുക ഒന്നും സാധ്യയില്ല. എന്തെങ്കിലും അടുത്തിടവൻ തായില്ലെങ്കിൽ ആ നിയത്താക്കിയതിന് പ്രതിഫലമായിട്ട് അല്ലാഹു തആല അവന് ഹസനത്ത് കൊടുക്കടാ, സവാബ് കൊടുക്കടാ. കാരണം നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി. അവിടെ നല്ല മനസ്സില്ലേ, നിയ്യത്തില്ലേ, ഇങ്ങനത്തെ നല്ലതാക്കണുണ്ട്. അതുകൊണ്ട് അമലിന്റെ കാര്യം ഖൈറു ശഫീഉനാ റസൂലുള്ളാഹി. അപ്പൊ ഈ സദസ്സിലുള്ള മുഅ്മിനീങ്ങളോട് നല്ലത് പറയാൻ മനസ്സിൽ വിചാരിക്കണം. എപ്പോ നല്ലത് ചെയ്യണം, നല്ല പണിയാക്കണോ. നേരത്തെ നിസ്കാരത്തെ ഒരേ മഹത്വമുള്ള ചൊന്നില്ലേ? ഞങ്ങൾക്കും നിസ്കാരത്തിൽ യാറെ പാബന്തി വേണം. പക്ഷേ വീണ്ടും എത്രയോ ആത്മാത് ഫോളോ ആക്കില്ല. അള്ളാഹു നിശ്ചയിച്ച സമയമുണ്ടോ, അതും അവ്വൽ വഖ്തുണ്ടോ. ബാങ്കായിട്ട് ഏറ്റവും കുറഞ്ഞത് 15 മിനിറ്റ് ഉൽഗ നിർവഹനാക്കട നിസ്കാരകാരപ്പ. അതുകൊണ്ട് കുശു പോലെ അസർഗ് മുതലായിട്ട് ളുഹർ നിസ്കാരം, മഗ്രിബ് നിസ്കാരം പോലും 6 ഗಂಟೆ 6:45 7:30 ഗಂಟೆ തോലെ പിന്നിക്കണമെന്നുള്ള അനാവശ്യമായിട്ട് അവ്വൽ വഖ്ത് നിസ്കാരാച്ചുള്ള ജിഹാദ് സമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പടിപാട്ട് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ബലവധിക്കപ്പെട്ട 3 അമലുണ്ട്. ഒന്ന് ഉമ്മബാപ്പന്മാർക്ക് ഗുണ ചെയ്തത്, അന്യായത്തെ വിരുദ്ധ, അധർമ്മത്തെ വിരുദ്ധ, അക്രമത്തെ വിരുദ്ധ, അധർമ്മത്തെ വിരുദ്ധ പോരാട്ടാക്കുന്നതും അത് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ അമല്. മൂന്നാമതായിട്ട് ചൊമ്മത്തെ 90% ആൾമാരോട് ഞാൻ പാക്കടേ നിസ്കാര
ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്താണ് ചൊന്നരെ. നിസ്കരിക്കുന്നോട് ചൊന്നിട്ടില്ല, നിസ്കാരം നിലനിപ്പാട്ടോട് ചൊന്നരെ. അതിന്റെ ടൈം അത് ചൊന്ന ടൈം, അത് ഫസ്റ്റ് ടൈം. ഞങ്ങൊരു ഏതെങ്കിലും ഒരു MLA, ഒരു MP, ഒരു മിനിസ്റ്റർ ഒരു ടൈം കൊടുക്കും, അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷൻ ആ ടൈം പോയെങ്കില്ല അതിന്റെ ബേലെ ഞങ്ങളെ കുശു പോലെ പോയെങ്കില. മാലിക്കുൽ മുൽക്കായ രാജാതി രാജാവായ അല്ലാഹു പടച്ചവൻ നിശ്ചയിച്ച ആ ടൈം നിസ്കരിക്കലായിട്ട് മാന്യതയുള്ളത്. അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ അമൽ അസ്സലാത്തു ലിവഖ്തിഹ. ആ ടൈം നിസ്കരിക്കണം, നിന്റെ കുശു പോലല്ല, നിന്റെ ടൈം നോക്കിയിട്ടല്ല. അപ്പൊ അതുകൊണ്ട് ആ നിലക്ക് നിസ്കാരത്തെ രണ്ടാമത് നിസ്കാരത്തെ ചന്ത കാട്ടെ, നിസ്കാര ചന്ത ആ നിസ്കാരത്തിൽ അത് ഒരു നാളുകൊരു നിസ്കാരത്തിൽ ഒരു 10-15 മിനിറ്റ് ചെലവാക്കും. സുബി നിസ്കാരത്തിൽ മുന്നലേഞ്ചിട്ട് ചന്ത ടോയ്ലറ്റ് ബാത്റൂം പോയിട്ട് വന്ന് ചന്ത ബ്രഷ് ആക്കിയിട്ട് ഫറാഗുൽ ഖൽബ് വേണം. അവനക്ക് വേറെ ബെടക്കായ പോലെ അവിടെ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിസർജനത്തിന് മനസ്സാവും. അതുകൊണ്ട് ആദ്യമായിട്ട് ടോയ്ലറ്റ് വയറെല്ലാം ക്ലീൻ ആക്കിയിട്ട് ഫറാഗ് വേണം, അവർക്ക് റെസ്റ്റ് ആവണം, സമാവണം. എന്നിട്ട് പോയിട്ട് വന്നിട്ട് ഉളുവാക്ക് ചന്ത ശരിക്കായ നിലക്ക് ബ്രഷ് ആക്കിയിട്ട് അതും ഖിബിലക്ക് മേൽ വെച്ച് വെച്ചിട്ട് എല്ലാ ഉളു മുതൽ ചന്ദമായ രൂപത്തിൽ പൂർണ്ണമായ ഉളു. മൻ തവല്ലാ ഫഅഹ്സന ഉളുഅഹു ഖറജത് ഖതായാഹു മിൻ ജസദിഹി. ഉളു ചന്ദാവണം, ഉളുറെ ഇബാദത്ത് കാലം കൈക്കാറ് മോനതെ പുണത്ത് അങ്ങനെ പേര് കൈക്കാൽ ഉളു അതൊരു ഇബാദത്തായിട്ട് അത് ബാഹ്യമായ ശുദ്ധിയാകുമ്പോ ആന്തരികമായ ശുദ്ധി ഉണ്ടാവുള്ളൂ. അപ്പൊ നല്ലൊരു പരിപൂർണമായ ചന്തത്തൊരു ഉളു ഖിബിലക്ക് മുന്നിൽ വെച്ചിട്ട് തന്നെ വേസ്റ്റാക്കണ്ട, ബ്രഷ് ആക്കിയിട്ട് സമാ മൂക്ക് കഴുകിയിട്ട് രണ്ട് കണ്ണിടെ കീലക്ക് ക്ലീൻ ആക്കിയിട്ട് ബായി കഴുകിയിട്ട് ശരിയായ രൂപത്തിലുള്ള ഒരു ഉളു എടുത്തെങ്കിൽ അവന്റെ ശരീരത്തെ എല്ലാ കച്ചടങ്ങ കൽമശങ്ങ നീങ്ങി പോണ്ടുകൊണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ അങ്ങനെ ശരിയായ ഉളു എടുത്ത് വന്നിട്ട് അതിന് കറക്റ്റായിട്ട് ബാങ്ക് കൊടുത്തിട്ടു അതിൽ പിന്നെ സുന്നത്ത് നിസ്കരിച്ചിട്ട് അതിൽ പിന്നെ ഇഖാമത്തും കറക്റ്റ് കൊടുത്ത് എല്ലാം ഗടിപിടിയില്ല, സമാധാനത്തിലുള്ള നിസ്കാര. അതാ നിസ്കാരം, അങ്ങനെ നിസ്കരിക്കും. അതായിട്ട് നിസ്കാരത്തെ രൂപ അള്ളാഹുവെ സുബഹി നിസ്കാരത്തിൽ നോക്കണം. ചില പള്ളി ഓടി വന്ന് ബസ് പറ്റിയ ചിലപ്പോ അതേ മുണ്ടു ചില പള്ളിയിൽ നോക്കണം മണബണ്ട സുബിയുടെ ഉച്ചൽ ചിന്ന ജാവ് കൊടുത്ത മുണ്ട് അതിലേ ഓൺ അള്ളാഹുടെ മുഖത്ത് ഒരു ഡ്രസ് ആക്കിയിട്ട് ഒരു സമത്തെ അള്ളാഹു നിസ്കരിക്ക് മോഡല്ലേ അള്ളാഹുവായിട്ട് പലക്കവരുടെ സംഭാഷണം നടത്തുന്നത്. ഒരു മന്ത്രി കന്തിരെ മുട്ട പോയി എത്ര ജാഗ്രത ബന്ധാക്കി ഡീസന്റ് ആയിട്ട് പോണ്ട. മാലിക്കുൽ മുൽക്കായ റബ്ബായ അള്ളാഹുടെ മുട്ട പോണ്ട സമയത്ത് ശരിക്കും യൂണിഫോം ശരിക്ക് നല്ലൊരു ഡ്രസ് ഇട്ടിട്ട് വേണേശ്വരി ഒരു മണത്ത വസ്തുള്ള യൂസ് ആക്കിയിട്ട് വേണമെങ്കിൽ ശരീരം പകർച്ചയായെങ്കിൽ കുളിച്ചിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് ഒന്ന് പള്ളിക്ക് പോലെ നന്റെ പോലെ ബാക്കി എല്ലാ ആൾമാരും കുളിച്ച് ഡ്രസ്സായിട്ട് പള്ളിയിൽ അവിടെ ഒരു ഇമാം ഹാഫിൾ മജീദ് ഉസ്താദ് വന്നായാലും ഇമാമിന്റെ അയാളെ പിറകെല്ലാവരും മിലിറ്ററി കവായിത്ര പോലെ സേനകളെ ഒരു കമാൻഡർ നിൽക്കുമ്പോ പിറകത്തെ അതുള്ള ഉസ്താദ്മാർ ഇമാമായിട്ട് ഗട്ടിമുട്ടൽ ചന്തത്തിലെ പേരുണ്ട് ഒരു അരപ്പാലത്ത് ഒരു 8 വെച്ച ഈസുപട പോലത്തെ ഉസ്താദിനെ പെടിപ്പാട്ടെങ്കിൽ ഇന്നതും പോയി മിലിറ്ററി കമാൻഡർ അല്ലേ ഒരു ചക പോലത്തെ പിടി കാണുക തക്ക ലുക്ക് വേണം ചില ഡ്രസ്സിലും നമ്മത്തെ വേണം ഇമാം തുടരാൽ അയാളെ കണ്ടിട്ട് അയാളെ നട ഇമാം നിസ്കരിക്കുക മാത്രമല്ല ബാക്കി ടൈമിൽ അയാളെ നട നുടി ജീവന ശൈലി അയാളെ വേഷഭൂഷണ അയാളെ താടി അയാളെ മുഖ അയാളെ ശാരീരിക എല്ലാം നാം കണ്ടുപിടിക്കും. ആ നിലക്ക് ഒരു ഇമാം എതിരിൽ വന്ന് പിറകത്തെ സഫ് ലൈനായി സഫ് കറക്റ്റായി നിൽക്കൊണ്ടിട്ടുണ്ടല്ലേ സഫ് നിൽക്കുമ്പോൾ അവിടെ തക്കറ മുന്നോട്ട്
ಎದುರು ನೋಕಿ ಕಡಗಾಲ್ ನೋಕಿ ಸಪ್ಪ എതിർ ഓർത്തത്ര ബെറൽ 3 ഫീറ്റ് ഇത് നോക്കിയിട്ട് എതിർ സമാക്കിങ് അവിടെ. അപ്പൊ അതുകൊണ്ട് ലൈന് സമാക്കിട്ട് കറക്റ്റ് ആയിട്ട് ഒരു കവായത്ത് പോലെ നിസ്കരിക്കണം അവിടെ. അപ്പൊ അങ്ങനെ നിസ്കരിക്കുമ്പോ ഇമാമും ജമാഅത്തായിട്ട് കിട്ടില്ലേ? മൻ സ്വല്ലാ സ്വലാത്തൽ സുബ്ഹി ഫഹുവ ഫീ ദിമ്മത്തില്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലുന്നു, സുബ്ഹി നിസ്കാരം വരാൻ നിസ്കരിച്ച് എല്ലാ ഉത്തരവാദിത്വം അല്ലാഹ് ഏറ്റെടുക്കണം. അപ്പൊ സുബ്ഹിക്ക് ബോണിക്ക് ഞങ്ങളെ കരലക്കാവുന്നത് ഫസ്റ്റ് സുബ്ഹിയുടെ ഫസ്റ്റ് വിസിറ്റ് അല്ലാഹുവിന്റെ പള്ളിയാവും. നേരത്തെ ചെന്ന പോലെ സുന്നത്ത് നിസ്കാരം പിന്നെ ഔത്ത് നിസ്കരിക്കും. അതും മുടുകു തീറ കൂടുതലുള്ള ആൾമാരോടെല്ലാം ചൊല്ലേ പോയങ്ങ നന്റെ വാൾ പിടിക്കേണ്ട വീടൊക്കെ ഡൗട്ടായി പിന്നെ പേര് സുബീക്ക് നെയ്പ്പൂ ആണികൾ ഡെയിലി വാളുണ്ടല്ലേ നെയ്പ്പൂ കാര്യാക്കി സുബീക്ക് എഞ്ചവർത്ത് ഫസ്റ്റ് ജൻറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കണം. ബാങ്കായ റക്അത്തുൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. പെണ്ണിങ്ങൻ തെല്ല കാതു കൊടുക്കണ ജാമനത്തെ മൊബൈൽ ഒത്തി ടൈം വേസ്റ്റ് ആക്കി ലട്ട നൊമ്പല ബെർല് നൊമ്പല കണ്ണു നൊമ്പല നെഞ്ഞു നൊമ്പല എല്ലാം തുടങ്ങട്. എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണോ? എല്ലാത്തിനും ഒരു മിതമായ വ്യവസ്ഥ പാലിക്കണം. അത്യാവശ്യം മാത്രമല്ലാണ്ട് ജാമന്ത വർക്കഞ്ഞ് ബെടക്കാക്കണ്ട. വേഗ സുബഹി ബാങ്കിക്ക് മുതലൊരു 15 മിനിറ്റ് മുതലെങ്കിലും എഞ്ചിട്ട് റെഡിയാവണോ? നന്റെ റബ്ബുമായിട്ടൊരു സംഭാഷണം നടത്തുകൊണ്ടു നന്റെ റബ്ബ് നന്റെ റൂഹ് ഉപയോഗിക്കലാണ് അവനായിട്ട് ബന്ധപ്പെടണായത്. ആരെയും മനുഷ്യരോട് ജീവിത ഗ്യാരണ്ടി ഇല്ല. അതുകൊണ്ടൊരു 2 റക്അത്ത് സുബഹി നിസ്കാരത്ത് മുന്നത്തെ സുന്നത്ത് നിസ്കരിച്ചെങ്കിൽ ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ദുനിയാവും ദുനിയാവിലുള്ള സകലമായ നിഅമത്തിനെക്കാളും വലിയ ഖൈർ. അൽഹംദുലില്ലാഹ്. സാന്ദർഭികമായിട്ട് നെനപ്പാക്കണേ. നിങ്ങളുടെ ഫസ്റ്റ് കേസ് വന്നിട്ട് പിന്നെ അങ്ങനെ ഇങ്ങനെ ചൊല്ലത് സുബി ബാങ്കി ഒരു 4 ടാർഗറ്റ്. എല്ലാത്തിനും ടാർഗറ്റ് ഇല്ലേ? ഒരു ടാർഗറ്റ് ഞങ്ങളെ ജീവിതത്തിൽ ഭൂരിപേടി 100 സുജൂദെങ്കിലും ആളുകൾ ചെയ്യണം. ഒരു 100 സുജൂദ് അല്ലാഹു ഞങ്ങൾക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ സമജുള്ളേ. ഒരു 100 സുജൂദ് ചെയ്യെങ്കിൽ 10 നാളാവുമ്പോ 1000 സുജൂദ്. ഒരു തിങ്കാലായെങ്കിൽ ഒരു 3000 സുജൂദ്. ഒരു വർഷം ഇഞ്ചി പോയെങ്കിൽ എത്ര? അൽഹംദുലില്ലാഹ്. 32,000 സുജൂദ്, 36,000 സുജൂദ് പണ്ട്. ഒരു 10 വർഷം മുഞ്ചെങ്കിൽ ലക്ഷക്കണക്കിനുള്ള സുജൂദുമായിട്ട് റബ്ബായ അല്ലാഹുവിന്റെ മുന്നിൽ നമുക്ക് ബന്ധപ്പെടാം. അഖ്റബു മാ യഖൂലുൽ അബ്ദു ഇലല്ലാഹി വഹുവ സാജിദ്. അല്ലാഹുവോട് ഒരു മനുഷ്യൻ ബന്ധപ്പെട്ട സമയത്ത് കൊണ്ടെന്താ സുജൂദ് ചെയ്യുമ്പോൾ അല്ലാഹുവോട് മുട്ടാവണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിരിസപ്പെട്ട ഒരു ശിഷ്യ വന്ന് കേൾക്കണം, യാ റസൂലല്ലാഹ്, പുന്നാര നബിയെ, നിങ്ങളോട്ട് സ്വർഗത്തിൽ വേണോ? ഞാൻ ചരിത്രം ചൊല്ലല്ലേ, നിങ്ങളോട്ട് സ്വർഗത്തിൽ നക്ക് വേണം. നിങ്ങളെ കണ്ടില്ലെങ്കിൽ, നിങ്ങൾ നോക്കില്ലെങ്കിൽ, നിങ്ങളോട്ട് കൂടില്ല നക്കാവില്ല. നിങ്ങൾ സ്വർഗത്തിൽ നക്ക് നിങ്ങളെ മുട്ട വേണോ? നിബിധങ്ങൾ ചൊന്ന പലക്കന്തർ എല്ലാ മുഅ്മിനീങ്ങളും ആലോചനാക്കറോ. അല്ലാഹുവിന്റെ ഹബീബിന്റെ മേലെ പിരിസത്തിൽ സ്വലാത്ത് എവിടെയെല്ലാം പോണ്ട. ഗണ്ടകെട്ട സ്വലാത്തിൽ നീക്കണം അവിടെ. പിന്നെ സ്വലാത്ത് മജ്ലിസ് ഹൗസ്ഫുൾ ആവണമെങ്കിൽ ഇവിടെ ചോറ് ഏർപ്പാടൊന്ന് വേണം, അല്ലേ? ഹൗസ്ഫുൾ. അപ്പൊ എല്ലാ നിബിധങ്ങളും അഭിമാനിങ്ങ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ സ്വർഗ്ഗത്തിൽ നിന്ന് ഒട്ടിಗೆ കിട്ടണോ ചൊന്നപ്പ നിബിധങ്ങൾ ചൊന്നൊരു സുജൂദ് യാറാക്കുമോനെ, അഇന്നി അലിയ ബികഫറത്തി സുജൂദ്, നക്കൊരു ഹെൽപ്പ് ആക്കണോ നീനക്കൊരു യാറ സുജൂദ് ചെയ്യ്, നന്റെ കൂടെ നിക്ക് സ്വർഗ്ഗത്തിൽ പാർക്കാണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. സുജൂദ് ധാരാളം വേണം. സുജൂദ് ഉപനായിട്ട് മരണപ്പെട്ടമുള്ള ബഹുമാനപ്പെട്ട സയ്യിദന ആമിർ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ വലിയ മഹാൻ.
അയാള് അബ്ദുല്ലാഹിബ്നു സുബൈർ ചൊന്നെങ്കിൽ ലഭിത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ പുള്ളി അയാളെ മോനായിട്ട് ആമിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഉഷാറില്ലാണ്ട് ആരോഗ്യം നഷ്ടപ്പെട്ട ഔത്തിൽ കിടന്നിട്ട് സീക്കിളൈത്ത് അവസാനം പന്താത്ത പോലെ കുറെ കാലം സീക്കിൽ കിടന്നപ്പാ അയാളെ കാണൂ പോയാറ് മനുഷ്യന്മാര് പോയിട്ടാവുമ്പോ വല്ലാത്തൊരവസ്ഥ സക്കറാത്തുൽ മൗത്ത് എല്ലാ ലക്ഷണമുണ്ടു സ്വഹാബിക ചൊല്ലാർന്നങ്ങ് പോയിട്ട് കണ്ട സമയത്ത് മഗ്രിബ് ബാങ്ക് വിളിക്കിട്ട് പള്ളില് ഇത് കേട്ടപ്പ അയാളിങ്ങനെ കാതുകൊടുത്തത് ബാങ്കാണ് കേടത്ത് അതെ കൂടെ ഉള്ള ആൾമാരോട് ചെന്നുണ്ട് നിങ്ങൾ പള്ളിക്ക് കൂട്ടിക്കൊണ്ട് പോറൂ ഞങ്ങൾ പള്ളി കേട്ട് നിസ്കരിക്കൂ പള്ളിക്ക് വന്നിട്ട് ബാങ്കായിട്ട് അവിടെ ഇമാം ജമാഅത്തായിട്ട് ഷെഡിലടിക്കും പോലെ ബാങ്ക് കേട്ടെങ്കിൽ കൂടി പള്ളിക്ക് പറയാത്ത പാലക്കാർ എന്തൊരു ഇസ്ലാമിക സ്പിരിറ്റ് എന്തൊരു ദീന ആവേശ മാർഗത്തിൽ മുമ്പ് സിന്ദാബാദ് വിളിക്കേണ്ടതാ ഇസ്ലാം പച്ച കൊടി പിടിക്കേണ്ടതാ ഇസ്ലാം അതല്ലെങ്കിൽ ആർഗ്യങ്ങൾ പോലെ കാറുക കല്ലരമായ ഇസ്ലാം ചൊന്നെങ്കിൽ എന്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബ മഹാനവറുകൾ പള്ളിക്ക് ചെന്നെ കൊണ്ടുകൊണ്ട് പോണു ചൊന്നു നല്ല കൈപിടിക്കറോട് അങ്ങനെ ജണ്ടാല് പിടിച്ചിട്ട് കുഞ്ചിൽ ഏറ്റിയോണ്ട് ആസ്പത്രിക്ക് കുടികൊണ്ട് പോലെ പോയോണ്ടുള്ളാറ് ഇമാം ബുഖാരി റിപ്പോർട്ടാക്കുക സഹീഹുൽ ബുഖാരിയിൽ മഹാനായ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ചൊല്ലു ഞങ്ങളുടെ കാലത്ത് ധാരാളം സീക്കട മനുഷ്യന്മാർ രോഗികളെ ജണ്ട് കുഞ്ചി കൈവച്ചിട്ട് പുറത്തോണ്ട് പോയെന്ന് അള്ളാഹുടെ പള്ളിക്ക് ആസ്പത്രിക്ക് ട്രീറ്റ്മെന്റ് കൂട്ടി പോകും പോലെ അങ്ങനെ മഹാനവറുകൾ കൂട്ടിക്കൊണ്ട് പോയ പള്ളിക്ക് ഇമാമും ജമാഅത്തായിട്ട് ഇമാമുടെ പിറകത്ത് രണ്ട് വലിയ കഷ്ടപ്പെട്ടിട്ട് അയാൾ കൈകെട്ടിട്ട് ഒരു റക്അത്തായിട്ട് സുജൂദിലായിട്ട് എനിക്കില്ല കുറെ നേരം എനിക്കില്ല നോക്കുമ്പോ സുബ്ഹാനല്ലാഹ് ഖറ മയ്യിതാഹ സുജൂദുൽ വഫാത്തായിട്ട് മഹാനായ ആമിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു തങ്ങൾ അത്രയും സുജൂദ് അല്ലാഹുമായിട്ട് അടുക്കുന്ന സമയത്തിൽ മരണ തങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ നല്ല മുമ്പിലുള്ള സുജൂദിൽ മരണപ്പെട്ട അല്ലാഹുവേ അങ്ങനത്തെ നല്ല മരണം ഞങ്ങൾക്ക് തരണേ അല്ലാഹുമായിട്ട് യാർ അടുക്കുന്ന സമയ സുജൂദ് അതുകൊണ്ട് ഈ സദസ്സിലുള്ള മുഅ്മിനീങ്ങളോട് ചൊല്ല 100 സുജൂദ് ടാർഗറ്റ് ഞങ്ങൾക്ക് വേണോ സുബഹി നിസ്കാരത്തിക്ക് മുന്നലു ഒരു 2 റക്അത്ത് സുന്നത്ത് അതുപോലെ ളുഹർ നിസ്കാരത്തിക്ക് മുന്നൊരു 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം ളുഹറിൽ പിന്നെ 4 അസർക്ക് മുന്നൽ 4 മഗ്രിബ് മുന്നൽ 2 മഗ്രിബിൽ പിന്നെ 2 ഇശാക്ക് മുന്നൽ 2 പിന്നെ 2 ടോട്ടൽ എത്ര ആവും 22 റക്അത്ത് സുന്നത്ത് നിസ്കാരം റവാത്തിബ് നിസ്കാരം ഇതെല്ലാം വലിയ പണിയൊന്നുമില്ല 2 മിനിറ്റ് പണി മനസ്സിന്റെ മാർഗ മനസ്സ് വേണം ഇല്ലെങ്കിൽ മടിയൻ മല ചുമക്കും മടിയന്മാരങ്ങളെ ഒരു മണ്ണാൻ കെട്ടാവല്ല എന്തൊരു ഭാവ ആർഗാവ് പണ്ട് ഈ ഉദാസീനുള്ള മടിയന്മാരൊരു മീറ്റിംഗ് ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ തെച്ചിങ്ങ ഞങ്ങളെ തമാശ ആക്കിടാറില്ല ഞങ്ങൾ ജട പിടിച്ചങ്ങ ഞങ്ങൾ മടിയന്മാർ എന്തോ ആവില്ല അപ്പൊ എന്താക്കണം കമ്മിറ്റി യൂണിയൻ ആക്കുവാണ് പോരാട്ടം ആക്കുവാ ഇതിന്റെ വിരുദ്ധ അങ്ങനായിട്ട് തീരുമാനം സർവാണ് മതത്തിൽ തീരുമാനമായിട്ട് ഞങ്ങളെ മേലെ വണ്ട ആരോപണ മടിയന്മാര് ഞങ്ങ ഉദാസീനെ പിടിച്ചങ്ങ ഞങ്ങ ജടവുല്ലങ്ങ ഇതിന്റെ വിരുദ്ധ ഞങ്ങൾ പോരാട്ടം സർവാണ് മത തീരുമാനം അപ്പൊ ഇതിന് അധ്യക്ഷാറാക്കിയിട്ട് ആരും എണിക്കില്ല 6 ಎಲ್ಲರೂ ಓರ್ತ ಎಣಿಕಿಲ್ಲ ಎಂದಲ್ಲಪ್ಪ ಎಣಿಕಿಲ್ಲ ಎಲ್ಲರೂ ಎಣಿಸಿಕೊಂಡಾರು ನೀ ಎಂದ ಎಣಿಕಿಲ್ಲ ಆರಲ್ಲ ಎಣಿಕೊಳ್ಳ അപ്പൊ ഞാൻ ഓണെ അധ്യക്ഷത്തിൽ ഫിട്ടായാണ് ഓണി അടിച്ചുകൊണ്ട് അവന്റെ പ്രസിഡന്റ് ആക്കാറ് അങ്ങനെ ചില മടിമുറിശലുണ്ടെങ്കിൽ നമുക്ക് എന്ത് മണിയാവും മനസ്സിന്റെ മാർഗ ഫ്രഷ് ആയിട്ട് വേഗം ബന്ധു ജനറൽ അങ്ങനെ 22
അതിന് മുഅക്കദായത് 10 ഉണ്ട്. ഏറ്റവും ശക്തമായത് ഫർദിന് മുട്ടുള്ളങ്ങനത്തെ വലിയ സവാബുള്ള 10 റക്അത്ത് ബുടൗതീറ മുഅക്കദായ സുന്നത്ത്. അല്ലാഹു നമുക്കെല്ല തൗഫീഖ് തരട്ടെ. ദമ്മു തെച്ചും പോയില്ലേ കൊമ്പയിട്ട് ഖബർ കിട്ടമേൽ എത്ര വലിയ ബമ്പടം ബാക്കിയുണ്ടാ എല്ലാ പോണ്ടേ നാണും നിങ്ങൾ കാണില്ല. എത്ര ആൾമാര് മരിച്ചു കിടക്കിടാറ് എത്ര ബമ്പ താജുല്ലോട് വല്യത്ത കൂറ തങ്ങൾ വല്യത്ത എല്ലാ പോണേ അല്ലാഹു അല്ല ഖബർ വിളിച്ചാക്കടിച്ചാക്കട്ടെ. പാറും എത്ര വലിയ ബൊമ്പോട് മിഞ്ചുകൾ ചെമ്മ സാക്ഷതയില്ല. അപ്പൊ ഇന്ന് ആൾമാരുടെ ഓർമ്മപ്പെടുത്തേ ഞങ്ങളെ ഇബാദത്തില് യാറെ ഞങ്ങളെ അക്കൗണ്ട് ജമാക്കും എത്ര നന്മ ചെയ്യണം. ആയത്ര സുജൂദ് ആയത്ര റുകൂ ആയത്ര ഖുർആൻ നാൾക്ക് ഒരു ജ്യൂസെങ്കിലും 30 ജ്യൂസ് ആക്കി തിങ്ങൾക്ക് ഒരു ഖത്തമെങ്കിലും തീർക്കണം. താജുൽ ഉലമ നിങ്ങൾക്ക് ಗೊತ್ತಿല്ലേ തിങ്ങൾക്ക് 2 ഖത്തല്ല തീർപ്പോ എപ്പോ നോക്കും ഖുർആൻ എത്രയോ പാട്ട് ഞാൻ യാത്ര കാറിൽ രക്ഷപ്പെടുത്തിയ ഫസ്റ്റ് എന്താക്കടെ ലൈറ്റ് ഇടോ എന്നിട്ട് അവിടെ ഖുർആൻ 4 ಗಂಟೆ ಜಾವಗು ಕೊಡಗಿಡಮ തിരുവനന്തപുരത്തമ എവിടമാ ബൻ ചിക്കൻകുളമ ബന്നെങ്കിൽ പിന്നെ പറഞ്ഞല്ല കാറിൽ വന്ന വറക്ക് മാത്രം സുബഹി നിസ്കാരത്ത് ബാങ്ക് മുതൽ പല്ലിരി ഞങ്ങൾ അനുഭവം 5 വർഷം ഇതേ പല്ലിൽ വെച്ചിട്ട് പഠിച്ചു ബിരുദകല്ല താജുൽ ഉലമാടെ മയ്യത്തായപ്പ അല്ലാഹു തആല വഫാത്തായപ്പ എട്ടിക്കുളത്ത് ലക്ഷക്കണക്കിൽ കൂടി ഇവിടെ പേപ്പറിന് ചില പേപ്പർ റിപ്പോർട്ട് ആക്കി 12 ലക്ഷക്കണക്കിൽ ആ എട്ടിക്കുളം ചൊല്ലെ ആ ഒരു ചെറിയൊരു ആ കുഗ്രാമത്തിൽ കേരളത്തെ പേപ്പറിൽ ഓഡിറ്റോറിയം തലപ്പാടി മുതൽ തിരുവനന്തപുരം വരെ പാൽക്കടലാക്കിയ ഉള്ളാളത്തങ്ങളുടെ മരണം ലക്ഷക്കണ ആ ചെറിയൊരു പക്കത്തിൽ എന്റെ വലിയ ഭാഷണക്കാരല്ല വലിയൊരു തടിയില്ല. ഇപ്പൊ ഞങ്ങളുടെ വലിയ തടി ആനെ പോലെ തന്നെ ചെറിയ തടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പിരിച്ചുവെച്ച അല്ലാഹുടെ അങ്ങ് പിരിച്ചുവെച്ചാറ് അല്ലാഹുടെ ഇബാദത്തിൽ മുങ്ങിത്ത് വഫാത്തോളം ഫോണും നിരക്കാത്ത വിത്ത് നിസ്കരിച്ചുകൊണ്ടിരുത്ത് ഇത്ര ആരോഗ്യം എന്തും നക്ക് ഫോണൊന്ന് നിസ്കരിക്കുവായിട്ടില്ല. 3 വലിയ കഷ്ടത്തിൽ നിസ്കരിക്കട പറ നോക്കിട്ട് ഫോണും നിരക്കാതെ വിത്ത് നിസ്കാരം നിന്നിട്ട് നിസ്കരിച്ച മഹാൻ ധാരാളം സുജൂദ് അല്ലാഹു തഖ്വ ജീവിച്ചെങ്കിൽ അല്ലാഹു തആല എല്ലാ വിഷയത്തിലും എല്ലാം ഓപ്പണാക്കി കൊടുക്കടാ. ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സാലിഹാത്തി സയജഅലു ലഹുമുർ റഹ്മാനു ഉദ്ദാ. നല്ല അമൽ ചെയ്തിട്ട് ഈമാനോടുകൂടി നല്ല അമൽ ചെയ്യുന്നകൂടി അല്ലാഹു തആല സ്നേഹ പിർസ ഉണ്ടാക്കടാ. നാണ് ആ മയ്യത്ത് നോക്കിയിട്ട് എട്ടിക്കുള്ള നടന്നുകൊണ്ട് പറമോത്ത് ഒരു ബെത്ത പിടിച്ച് ഒരു പടി പിടിച്ച് ബൈസ്രായേൽ പോയിരോ അച്ഛനെ കുറെ ആളുകളെ പോകണം. ഉപ്പാപ്പ എവിടുന്ന ഞാൻ എറണാകുളത്ത് നിന്ന് വന്നതാണ്. ഉപ്പാപ്പ ഇനി 2-3 കിലോമീറ്റർ നിങ്ങൾ നടക്കാനാവില്ല. നിങ്ങളെ പോയി പണി നോക്കിയാ എനിക്ക് ഞങ്ങളെ കാണണം. ഇനി 3 കിലോമീറ്റർ നടക്കൂടെ നിങ്ങൾക്ക് കാവല് ഉപ്പാപ്പ ചെന്നപ്പ ബൈസ്രായേൽ ബെത്ത പിടിച്ചിട്ട് ഒരു 85 വർഷം ചൊന്ന നിങ്ങൾ പണി നോക്ക് എനിക്ക് തങ്ങളെ കാരണം എന്റെ മനുഷ്യന്മാർ റളിയല്ലാഹു സ്നേഹത്തെ വെച്ച താജു ശരിയ ബഹുമാനപ്പെട്ട അഖ്തർ റസാ ഖാൻ വഫാത്തായിട്ട് യുപിയിലെ BBC ലണ്ടൻ വർദ്ധിയാക്കിയിട്ട് 3 കോടി ആൾമാരുണ്ട്. ലോകത്ത് ഇത്രയും 1 കോടിക്കണക്കിൽ ആൾമാർ ആകർഷിച്ചിട്ട് മരിച്ചൽ പിന്നെ ഒരു ഫഖീറ കറോഡ്പതിയല്ല MLA അല്ല മന്ത്രിയല്ല. ഇന്ത്യത്തെ എത്ര രാഷ്ട്രപതിമാർ മരിച്ചാറ് മുസ്ലിം മരിച്ചാർ അല്ലാത്ത മരിച്ചാർ എത്ര ആൾ കൂടിയിട്ട് 1000 ആൾ കൂടിയ അല്ലാഹു തആല സയജഅലു ലഹുമുർ റഹ്മാനു ഉദ്ദാ. അല്ലാഹു തആല എനിക്ക് സ്നേഹത്തെ ഇട്ട് കൊടുക്കടാ. മനുഷ്യന്മാരുടെ ഖൽബിൽ ജനപ്രിയത അല്ലാഹു തആല കൊടുത്ത അതുകൊണ്ട് നാ ചൊന്നുകൊണ്ട് വന്നേ ഈ സദസ്സിലുള്ള മുഅ്മിനീങ്ങളെ ആരോഗ്യമുള്ള സമയത്ത് ധാരാളം നന്മ ചെയ്യണം. ഉമ്മ പെങ്ങന്മാരോട് പ്രത്യേകിച്ച് ചൊല്ല പാബന്ദി വേണം കട്ടുനിട്ടായിട്ട് വേണം. ടൈം ടു ടൈം ഫോളോ ആക്കണം. അവൽ വഖ്ത് നിസ്കരിച്ചിട്ടേ വേണം. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു നിലക്കും നഷ്ടപ്പെടുത്തൂതിയ നിസ്കാരത്തിൽ പടച്ചോണ്ടിട്ട് മനസ്സ് കൊടുത്ത് നിസ്കരിക്കണം. നിങ്ങളെ കൊശു പോലല്ല നിസ്കാരത്തെ ഫാത്തിഹ
സൂറത്ത് സംക്ഷിപ്തമായ നിലക്കുള്ളതിൽ ആശയം പഠിക്കണോ, അതിൽ അർത്ഥങ്ങൾ പഠിച്ചു വെക്കണോ. അപ്പൊ എനിക്ക് ഏകാഗ്രത കിട്ടേ. നിനക്ക് മാത്രം നിങ്ങൾ ഇബാദത്ത് എടുക്കടാ, നിന്നോട്ട് നിങ്ങൾ സഹായം കേൾക്കടാ. റഹ്മാനുർ റഹീമായ അല്ലാഹ് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അല്ലാഹ് നേരായ ശരിയായ ഈ പൊരുത്തപ്പെട്ട നല്ല മാർഗത്തിൽ എന്റെ കൊമ്പോണു അല്ലാഹ്. ഖൽബ് കൊടുത്തു നിസ്കരിക്കണോ. ഒട്രാസിയല്ല ഹരക്ക സന്തായ വേണ്ട, പരക്ക സന്ധി പാട്ടുണ്ട്. നിങ്ങ അല്ലാഹുവോട് മനസ്സ് കൊടുത്ത് നിസ്കാരം തുടങ്ങണം. നിങ്ങ ആ നിസ്കാരം കൊടുക്കുമ്പോൾ ഖൽബിൽ ഭയവേണം, പേടിയുണ്ടാകണം. ബഹുമാനപ്പെട്ട സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹു നിസ്കരിക്കുമ്പോ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം നിൽക്കുമ്പോ സ്വഹാബത്തിന്റെ ഓരോരോ സ്വഹാബിക്കും ബിക്കിട്ട് പൊട്ടി കരയുന്നത് കാണുന്നത്. എത്രയോ സ്വഹാബത്ത് കണ്ണുനീർ എങ്ങനെ ഒൽകിട്ട് ഇങ്ങനെ താടിലായിട്ടുമുണ്ട്. അല്ലാഹുവിന്റെ ഭയം. നിന്റെ നിസ്കാരം ചൊല്ലുന്നത് നിസ്കാരം എന്താവണോ? യാത്ര തിരിഞ്ഞിട്ട് വടിതന്റെ ലാസ്റ്റ് നിസ്കാരാണ് നിന്റെ തക്കിന് അസർ നിസ്കരിക്കുവാൻ ചൊല്ല ഗ്യാരണ്ടി ഇല്ല. ഇത് ളുഹർ തന്റെ ലാസ്റ്റ് നിസ്കാരാണ്. ഇഹ്ലാറുൽ ഖൽബ് ഫിഹാ ബൈന യദയില്ലാഹ്. നാണ് യജമാനനായ അല്ലാഹുവിന്റെ മുന്നിൽ നിൽക്കണേ. ഉളുവാക്കി വന്നിക്കടേ അല്ലാഹുവിന്റെ ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചല്ലി ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളെ മോൻ അലിവർ പേരുണ്ട് അൽ ഇമാമു സജ്ജാദ്. ഞങ്ങൾ മേൽ പേരില്ല, ഞങ്ങൾക്കല്ല അവിടെ മഹാന്റെ പേര് ധാരാളം സുജൂദ് ചെയ്ത ഇമാം. മഹാനവർകൾ ഉളു എടുത്തിട്ട് നിസ്കാരത്ത് വരുമ്പോ ഇങ്ങനെ പിറക്കിട് മുടിയുടെ രക്ത പ്രസരിക്കും പോലെ കാണ്ട് ചോപ്പ് അവരുടെ ശരീരമാസകലം നിസ്കാരത്ത് തന്റെ റബ്ബിടമെന്നുള്ളതാണ്. ഞങ്ങളെ നിൽക്കട്ടെ, ഞങ്ങളെ പഠിച്ചോണ്ട് പലക്ക് വരിയെത്തി നാല് ദോഷി നാല് പാപി. അതുകൊണ്ട് അല്ലാഹുടെ സമ്പൂർണമായിട്ട് അല്ലാഹു സമർപ്പണാക്കുന്ന പടച്ചോണ്ട് എതിർ വന്നിണ്ടേ. അല്ലാഹുടെ മുന്നിൽ വെച്ചുകൊണ്ടില്ല അതോടുകൂടി നീ എന്താക്കണം? നിന്റെ അല്ലാഹുടെ മഹത്വത്തെ നീ എന്താ നിന്റെ ഖൽബിൽ കൊണ്ടുവരണം. അല്ലാഹു മാലിക്കുൽ മുൽക്ക്, അല്ലാഹു നിന്നെ പടച്ചിരാ, അല്ലാഹു നിനക്ക് റിസ്ക് തന്നരാ. എല്ലാം അവന്റെ കയ്യില്. ദുനിയാവും ആകാശവും ഖജാന അവന്റെ കയ്യില്. തർജു റഹ്മതഹു എങ്കിലും എത്ര വലിയ ഖഹാറായെങ്കിലും എത്ര വലിയ ജബ്ബാറായെങ്കിലും അല്ലാഹു നിനക്ക് റഹ്മത്ത് ചെയ്യും, നിനക്ക് കരുണ ചെയ്യും. ചൊല്ലുടെ മനസ്സിൽ വീണു. അല്ലാഹുടെ റഹ്മത്തിന്റെ ആശ വേണം. നിസ്കരിക്കുമ്പോ അല്ലാഹുടെ ശിക്ഷയുടെ പേടിക്കണു. നിസ്കാരത്ത് വരുമ്പോ സദ്യത്തിക്ക് താത്കാലിക ബാക്കിയെല്ലാം ചിന്തന വിട്ടിട്ട് ഓടി വരുന്നു. പിന്നെ തണ്ടാസ് പോണെങ്കിൽ ടോയ്ലറ്റ് പോണെങ്കിൽ പിന്നർക്ക് ഉൾവാക്കിടും ചെന്നിട്ട് കൂടാണ്ട് അത് തീർത്തിട്ട് പിന്നെ ഉൾവാക്കിട്ട് ഫ്രഷ് ആയിട്ട് ഖൽബ് നല്ല ഹുദൂറിൽ വേണം. എന്റെ പടച്ചോനായിട്ട് സമ്പർക്കാക്കൊരു സമ്പർക്കത്തൊരു മാധ്യമം ഇതാണ് ഖൽബിൽ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലു മാ മിൻ റഹിം മുസ്ലിമിൻ തഹ്ദുറു സ്വലാത്തുൻ മക്തൂബത്തുൻ യുഹ്സിനു ഉളൂഅഹാ വഖുശൂഅഹാ വറുകൂഅഹാ ഇല്ലാ കാനത് കഫാറത്തുൻ ലിമാ ഖബ്ലഹാ മിനൽ ദുനൂബി മാ ലം യംതി കബീറാ വദാലിക അദ്ദഹ്റു കുല്ലുഹു. നറീത ബാങ്ങ നറീത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ മുഅ്മിനായി നിസ്കരിക്കുമ്പോൾ ഫറളായ നിസ്കാരം ചന്തത്തിൽ ഉളുവെടുത്ത എന്നിട്ട് ഭയഭക്തിയും ചന്തത്തിൽ അല്ലാഹുവിനെ പേടിച്ച് വന്ന് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ റുകൂഉം ബാരി പെർഫെക്റ്റ് ആയിട്ട് നിസ്കരിച്ച എങ്കിൽ നിസ്കാരത്തോടു കൂടി കൊണ്ട് മുന്നൽ കഴിഞ്ഞ എല്ലാ പാപം പൊറുക്കുന്നു. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ
മുൻകർ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപരാധമുക്ത അവിടാണ്. ഞങ്ങളെ മേലെ ചെറിയൊരു കേസ് ഏതെങ്കിലും ക്രിമിനൽ ആ സിവിൽ ഏത് കേസ് വ്യാജ എത്ര ടെൻഷൻ വർക്ക് വേണ്ട അല്ലേ അത് തീനെങ്കിൽ അൽഹംദുലില്ലാഹ് കേസ് ബലിച്ചെടുത്തോളാ, കേസ് ഫ്രീ ആയിട്ട്, കേസ് വിട്ടുപോയിത്തോളാ. മുഅ്മിനായ മനുഷ്യരെ മേൽ തപ്പാക്കെങ്കിൽ, തെറ്റിന്നെങ്കിൽ, ദോഷങ്ങിന്നെങ്കിൽ, വേണ്ടാത്തരെന്നെങ്കിൽ അവന്റെ തലയുടെ മേലെ കറ്റു തൂങ്ങിയ പോലെ പേടിയായിട്ട് എന്റെ അല്ലാഹ് ശിക്ഷിക്കുക. നാം മരിച്ചുവെങ്കിൽ ഒരു ദോഷിയായിട്ട്, ഒരു പാപിയായിട്ട്, ഒരു ക്രിമിനലായിട്ട്, ഒരു ബെടക്കായിട്ട് നാം മരിച്ചില്ല. എന്റെ അവസ്ഥ അവന്റെ ഖൽബിൽ പേടിയുണ്ടാവും. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്ത് അവൻ സലാം വീട്ടലോടുകൂടി നല്ല ഭയഭക്തിയോട് സമ്പൂർണ്ണമായിട്ട് അവൻ പാപമുക്തമാവിടാ. അവന്റെ എല്ലാ ക്രിമിനലും എല്ലാ ദോഷങ്ങളും അല്ലാഹു തആല പൊറുക്കടാ. അത് ഊർന്നാളുകളാണ്. എല്ലാ ഡെയിലി അവന് ക്ലീനായിട്ട് സ്വച്ഛായിട്ട് ക്ലീൻ ആവുക. പേടിക്കുകയില്ല. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മൻ അക്സറ ഖുശൂഅൻ ഫി സ്വലാത്ത് قال عبد الله بن الشخير رأيت النبي صلى الله عليه وسلم يصلي وفي صدره عزيز كعزيز الرحى من البقاء. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് കേട്ടാർ ദുനിയാവിൽ വെച്ചിട്ട് നിസ്കാരത്തിൽ പേടിച്ചു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ശഖീർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോ ഈ കയറക്കട കല്ലിനെ അരച്ചോണ്ടിരിക്കുമ്പോ അല്ലാഹുവിന്റെ ഹബീബിന്റെ ഖൽബ് നെഞ്ഞിങ്ങനെ ഞെറായി അത്രയും പേടിച്ചോണ്ടിരിച്ചു. തങ്ങൾ നിസ്കരിക്കുമ്പോൾ ചിലപ്പോ ആ നിസ്കാരത്തെ തക്ബീറും ഖുർആൻ ഓത്തും പിറകെ തനിക്ക് കേട്ടോ എന്നിട്ടില്ല. ബുൽപ്പ് കൊണ്ട് നബി തങ്ങൾ ബുൽപ്പിട്ടുകൊണ്ട് ആറ് അല്ലാഹുവിന്റെ ഹബീബ് പുന്നാരപ്പൂവായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നമുക്ക് മാതൃക. താഹിറും മുതഹ്ഹറായ എല്ലാ നിലക്കും കാമിലും മുക്കമ്മലായ അല്ലാഹുവിന്റെ ഹബീബിനെ ഇത്രയും പേടിച്ചില്ലെങ്കിൽ ഞങ്ങളെ പോലത്തെ സാമാന്യ മനുഷ്യന്മാരെ പേടിക്കണം. അപ്പൊ അതുകൊണ്ട് ആ ചൊന്നുകൊണ്ട് വന്നെ കുറഞ്ഞത് 100 സുജൂദ് ടാർഗറ്റ് 22 സുജൂദ്. എത്രല് 22 റക്അത്ത് സുന്നത്ത് നിസ്കാരം റവാത്തിബ് 5 വഖ്ത് നിസ്കാരത്തെ മുന്നോളം പെറവായി 22 പിന്നെ വിത്ർ നിസ്കരിക്കണം. അത് വലിയ സുലാബത്ത്. ഇശാ നിസ്കരിച്ചാൽ പിന്നെ ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് അയൽ സുബഹി ബാങ്ക് മുതലായിട്ട് അതല്ലേ 3 റക്അത്ത് പോണൊന്ന് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും. അപ്പോൾ 3 റക്അത്ത് വിത്ർ നിസ്കാരം നിസ്കരിച്ചെങ്കിൽ 25 റക്അത്തായിട്ട് അതിൽ പിന്നെ എന്താക്കണോ ഫർദ് നിസ്കാരമുണ്ട് 7 റക്അത്ത് 5 വക്ത് നിസ്കാരം സുബഹിക്ക് 2 ളുഹർ 4 അങ്ങനെ വെട്ടി 7 റക്അത്തല്ലേ അത് കൂട്ടും 25 7 എത്ര. അത് പിന്നെ ഒരു സുബഹിക്ക് എണിച്ചിട്ട് വേഗം 4 റക്അത്തെങ്കിലും തഹജ്ജുദ് നിസ്കാരം ബാങ്ക് 2 ഗಂಟೆ രാവിലെ എണിക്കൊണ്ടില്ല. അങ്ങേതായിട്ട് സുബഹി ബാങ്ക് ഗണിക്കണല്ലേ 5 ഗಂಟೆ ബാങ്ക് അവിടെ ഗಂಟೆ അവിടെ അല്ലാഹു എത്ര ഗಂಟೆ ബാങ്ക് കൊടുക്കും സുബഹിക്ക്? സൗദി മക്ക മദീന മക്കത്തങ്ങ സൗദിരങ്ങൾ ഉടമുള്ളത് എത്ര ഗಂಟೆ ബാങ്ക് സൗദിയുള്ള കൂടെ 52
ഒരു 4:15 ഗണിച്ചെങ്കിൽ ഒരു ജണ്ട ഒരു 4 റക്അത്ത് സുന്നത്ത് 4 റക്അത്ത് അത് തഹജ്ജുദ് അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർ കഴിഞ്ഞുപോയ ഒരേ ഒരു നല്ല മുഅ്മിനും പൊടാത്ത നിസ്കാരം അത് കഴിഞ്ഞുപോയ നല്ല കൂട്ടക്കാരാണ് ദാറുല്ലാറ സ്വാലിഹീങ്ങൾ ആരിഫീങ്ങൾ ഔലിയാക്കന്മാർ മഹാന്മാർ എല്ലാ നല്ല കൂട്ടക്കാരും സ്വഹാബത്തിൽ കിറാമിൽപ്പെട്ട ശേക്കട 99 സ്വഹാബികൾ എല്ലാവരും കൂടി നിസ്കരിച്ചൊരു തഹജ്ജുദ് നിസ്കാരം ഒരു 4 റക്അത്തെങ്കിലും ആദത്താക്കുക അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ബാങ്കിക്ക് മുന്നലായിട്ട് ಅದಕ್ಕೆ വലിയ ആണെ കുതിരൊന്നുമില്ല. ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാനാണ് ചെന്ന് കൈകെട്ടി നിസ്കരിക്കാവൂ. 2 റക്അത്ത് സലാം വീട്ട പിന്നെ 2 റക്അത്ത് നിസ്കരിച്ചാൽ പിന്നെ 2 കയ്യും വാങ്ങി ദുആ ചെയ്തെങ്കിൽ അല്ലാഹു തആല ആ ദുആ ഒരിക്കലും തട്ടല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലില്ലേ ദുബുറ കുല്ലി സ്വലാത്ത് എല്ലാ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആ അല്ലാഹു തആല ഖബൂൽ ചെയ്യും. അതേപോലെ ജൗഫുൽ ലൈൽ ജാമന്ത പാദര ജാവു ഗഞ്ചി ജാമന്ത ഉദുൽ ദ്വാര ഗടന്ത ദ്വാര അല്ലാഹു തആല തട്ടല്ല. ഏത് വിഷയം വേണമെങ്കിൽ ഡ്യൂട്ടി വിഷയത്തിലാ, കുടുംബത്തെ വിഷയത്തിലാ, പെണ്ണുമക്കളുടെ വിഷയത്തിലാ, ആൺമക്കളാ, സാമ്പത്തികമായ കച്ചവടത്തെ വിഷയത്തില ഏത് വിഷയത്തിലെങ്കിൽ അല്ലാഹുവോട് നിങ്ങൾ പാദര ജാവു കേട്ടെങ്കിൽ തഹജ്ജുദ് കളി കേട്ടെങ്കിൽ അല്ലാഹു ഉത്തരം ചെയ്താ. അപ്പൊ അതുകൊണ്ട് അതും 2 റക്അത്ത് 4 റക്അത്ത് അപ്പൊ 4 അങ്ങനെ പിന്നെ സുബഹിക്ക് സുന്നത്ത് നിസ്കരിച്ചിട്ട് അതിൽ പിന്നെ ഒരു 8 ഗಂಟೆಗ പുറത്താവുമ്പോൾ ലുഹാ ടൈം ഞങ്ങളെ പണ്ടത്തെ ഹിരികളിൽ ഇപ്പൊ നിസ്കരിക്കണം. ലുഹാ നിസ്കാരം സുബഹിക്ക് ഡ്യൂട്ടി ഭർത്താവുമ്പോൾ നേരെല്ലാം ഒഴിച്ചിട്ട് ഒരു 1/2 ഗಂಟೆ പിന്നെ ഒരു 7 ഗಂಟೆಗ ഒരു 8 ഗಂಟೆಗ ഒരു 9 ഗಂಟೆ ലുഹർക്ക് മുതലായിട്ട് ഒരു 4 റക്അത്ത് ലുഹാ നിസ്കാരം വലിയ വിഷയം. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹാ മരണത്തോടെ ലുഹാ നിസ്കാരം ഒഴിവാക്കിയിട്ടില്ലാണ്ടായിട്ട് ചരിത്രം ചൊല്ലോ. അത്രയും വലിയ പ്രധാനപ്പെട്ട നിസ്കാരം വിശദമായിട്ട് ആയത്തും ഹദീസും അതോ ടൈമില്ല. അപ്പൊ ഇതും കൂടെങ്കിൽ ഒട്ടി എത്രയത്ത് 50 റക്അത്ത് നിസ്കാരത്ത് കണക്കുണ്ടല്ലേ ഇവിടുത്തെ 50 റക്അത്ത് നിസ്കാര 50 റക്അത്ത് നിസ്കരിക്കുമ്പോ സുജൂദ് 100 ആവുടോ. ഇത് പതിവാക്കുക നമുക്ക് സാധ്യമെങ്കിൽ അൽഹംദുലില്ലാഹ് ഒരു വർഷം ജീവിക്കുമ്പോ 36,000 വന്ന സുജൂദ് ഒരു 10 വർഷം അല്ലാഹു തആല നമുക്ക് ആയുസ് തന്നെങ്കിൽ ലക്ഷക്കണക്കിനുള്ള സുജൂദായിട്ട് ഞാൻ മരിച്ചുപോയെങ്കിൽ അല്ലാഹു തആല ഖബറിൽ ശിക്ഷിക്കല്ല കണ്ടിത. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ ധാരാളം നന്മകൾ ചെയ്യണം. നന്മയുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് നിസ്കാരം പോലെയുള്ള അമലുകൾ. എല്ലാ ഐറ്റംസും കൈയിടോ ഞങ്ങ മട്ടൻ തിന്നരാ എല്ലാ നമ്മുടെ ബിരിയാണി മന്തിയ എല്ലാ നമുക്ക് തിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഇബാദത്തും എല്ലാ ടേസ്റ്റ് അയൽബലി നിസ്കാരകാര അയൽ തഹജ്ജുദ് കൂടില്ല നിൽക്കേണ്ട സങ്കടമാണ്. നീ തുടങ്ങി അയലുക്കും ഞങ്ങൾക്കല്ല ഒരേ പങ്ക് സ്വർഗ്ഗം അല്ലാഹു തആല വെച്ച് അയാളെ വിഷയം ചെയ്യാം. ഞങ്ങൾ ഇബാദത്ത് കൊണ്ട് മുൻകടക്കും. ധാരാളം നിസ്കരിക്കുക അൽമാർദാണ് സുജൂദ് ഖൗഫും ഭയഭക്തിയും നിസ്കാരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തിൽ പിന്നെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരി ലോക പ്രസിദ്ധനായ ഗ്രന്ഥമുണ്ടാക്കിയ മഹാൻ ആ മഹാനവറുകൾ നിസ്കരിക്കുന്ന സമയത്ത് അയാൾ കഞ്ചുകാര കുത്തിയുള്ളൂ. നിസ്കാരത്തോട് അത്യന്ത കഠിനമായ നൊമ്പൽ കുത്തുകടച്ചിലുണ്ട്. അവിടെ കണ്ട ധാരാളം കോണയിൽ പാട്ട് കുത്തി പന്തില്ല. നിസ്കാരത്തിൽ സുജൂദിന തലവേറില്ല. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ആൽമാറെല്ലാം കൂടി ആറപ്പിക്കും ആദാനി നോക്കൂർ നിങ്ങൾ നന്റെ 800 എത്ര വാട്ട നട്ട് ഉപ്പതറാക്കിത്ത്
സുബ്ഹാനല്ലാഹ് അവിടെ കടഞ്ഞു വെച്ചിട്ട് വലിയ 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 പൊക്കള വന്നിട്ട് വല്ലാത്ത കടച്ചല് എന്നിട്ട് ചിരിച്ചിട്ട് കേക്കട് എത്ര പാട്ട് അയാളെ ഉപദ്രാക്കി ആസാമി കഞ്ചുകാരത്തെ കാരണം നിസ്കാരത്തിൽ ഭയങ്കര ടേസ്റ്റ് അത് ഇബാദത്തിലെ ബഹുമാനപ്പെട്ട മുസ്ലിം ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു ചൊല്ലു ഇൻഹമദത് ദാത മറത്തിൻ നാഹിയത്തുൽ മസ്ജിദ് നിസ്കരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് വല്ലാത്തൊരു ശബ്ദ ആ പള്ളിയുടെ മതിലെ പോണു ഫഫസിയ അഹ്ലുസ് സൂഖ് ആ ശബ്ദം കൊണ്ട് പരിസരത്തിലുള്ള ആൾമാരെല്ലാം പേടിച്ചു പാരി യന്ത്രമാർ ഭൂകമ്പം സംഭവിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട മുസ്ലിം ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു തങ്ങൾ നിസ്കാരത്തെ കൈവിടാണ്ട് നിസ്കാരത്തിലേ ഉണ്ട് മൽതഫത യമീനം വലാ ശിമാലാ അലി ഇടത്ത് വലത്ത് തിരിഞ്ഞു നോക്കാണ്ട് അതേ നിസ്കാരത്തിൽ ഏകാഗ്രത്തിൽ ആ ടേസ്റ്റിലെ ആളുണ്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചൊന്നോണ്ട് പണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയ പടച്ചവൻ ആ പടച്ചവന്റെ എപ്പം നമുക്ക് ടേസ്റ്റ് വേണോ ഇബാദത്ത് ഏറ്റവും വലിയ ടേസ്റ്റ് വലിയൊരു മാധ്യമമായിട്ട് നിസ്കാര അതേ കൂട്ടത്തിൽ അയത്ര അനാവശ്യമായ കെട്ടുപാട് പത്ത് വേണല്ലേ ഏത് ഷുഗർ രോഗും ബി പി രോഗും മറന്നെടുത്തിനാൽ ചില പത്തെടുക്കണോ ഹറാമായ കാര്യത്തെ അയത്തങ്ങനെ വിട്ടു നിൽക്കണോ വേണ്ടാത്തരങ്ങളെ പൂടണോ അനാവശ്യങ്ങളെ വിട്ടു നിൽക്കുക ക്ലിയർ ആയിട്ട് സ്വച്ഛമായിട്ട് ക്രിമിനൽ ആവാണ്ട് ജീവിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ ഗുംപിന്റെ അങ്ങോട്ട് കേട്ട് നിങ്ങൾക്കൊരു കുറിയ വിഷയതാ ചൊല്ലുണ്ട് നിങ്ങൾ അത് സ്വീകരിക്കുക റെഡിയുള്ള ആളാണ്. അപ്പ നോക്കിക്കൊണ്ടുള്ള മുഖ എന്റെ നിയമുണ്ടല്ലേ ഞാൻ നിനക്കൊരു 5-6 കാര്യം ചൊല്ലുണ്ട് ആരെങ്കിലും സ്വീകരിക്കണാറാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഞാൻ സ്വീകരിക്കുക 5 കാര്യം ചൊല്ലു കൊടുത്തിട്ടു ഇത് നിങ്ങൾ സ്വീകരിക്കൂ. ഞാൻ സ്വീകരിക്കണേ സ്വഹാബത്തും പിന്താങ്ങിയാറ് ഞങ്ങൾ സ്വീകരിക്കണ നബിയേ. അപ്പജന്ത ഇത്തഖിൽ മഹാരിമ തകുൻ അഅബദൻ നാസ് വർള ബിമാ ഖസമല്ലാഹു ലക തകുൻ അഗ്നൻ നാസ് വഅഹ്സിൻ ഇലാ ദാരിക തകുൻ മുഅ്മിനാ വഅഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക് ഇലാ ആഖിറിൽ ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നാമതായി ഒന്ന് ഹറാമായ എല്ലാ കാര്യത്തെ ചില നിസ്കാര നോമ്പലുണ്ട് താജ്ജുദുണ്ട് വർഷത്തും ഉംറത്തും പോണ്ട ഏടൽ കുറെ 3 കാസരവാടി എല്ലാവരും പെണ്ണുങ്ങൾ സംബന്ധ അല്ലെങ്കിൽ ചിലപ്പോൾ ഇട്ടുള്ളേ പുതിയൊരു സ്വത്തുണ്ട് ബർക്കത്ത് ഇതിൽ ഇട്ടുള്ളേ ഇങ്ങനത്തെ അല്ലെങ്കിൽ ചില പെതമുജുള്ളേ ഒരു ഹൽക്കാഗിരി ഫിത്തന ഫസാദ് ഗുംപുകാരിക്ക എന്തെങ്കിലും സമസ്യ സുഖാവ് കൂടല്ലേ അതാവല്ലേ നിസ്കരിച്ചവർക്ക് താടി വെച്ചവർക്ക് തൊപ്പി പിടിച്ച് മുത്തുമൂമിനാവണം. മുത്തുമൂമിനെ അതല്ല മുത്തുമൂമിനല്ല ഈ മൂമിന് ഇത് മുനാഫിക്കുകളാണ്. അതല്ല ഹറാമായ കാര്യത്തെ വിടണോ സ്വഭാവം നല്ല ഏറ്റവും നല്ല സ്വഭാവമാണ്. ഖുർആനിൽ സ്വഹാബി നബി തങ്ങൾ മുട്ടമന്ന് കേട്ടു നബിയെ അയ്യുൽ മുഅ്മിനീന അഫ്ളൽ മുഅ്മിനു ചൊല്ലല്ല നബിയെ ഏറ്റവും ക്വാളിറ്റി ഉള്ള മുഅ്മിനാണ്. ബേരിലി ക്വാളിറ്റി ബേരിയാണ് നല്ല ബേരിയാണ് നല്ല ക്വാളിറ്റി നമ്പർ 1 ക്വാളിറ്റി മുഅ്മിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഹ്സനുഹും ഖുലുഖാ സൽഗുണ സമ്പന്നനായ ഏറ്റവും നല്ല മെച്ചപ്പെട്ട സ്വഭാവത്തിന്റെ വടയനാണ് ഏറ്റവും നല്ല മുഅ്മിൻ. അർത്ഥൈതനിക്ക് മനുഷ്യന്മാരോട് പെരുമാറോ തെരിയണോ എന്റെ എല്ലാ സമസ്യയുടെ പിറകെ അതല്ല ഉള്ളേ നരകരല് കുടുംബത്തൊളുക മാപ്പിളപ്പിഞ്ഞെടുതല് ഔത്രൊളുക സമസ്യ തീരില്ല പെഞ്ഞിലോട്ട് പലക്ക് വരെ തരില്ല മാപ്പിളിലോട്ട് പെരുമാറോ തരില്ല ഇലമുത്തമാരോട് പെരുമാറോ തരില്ല നരകരണങ്ങളുടെ നായും പൂച്ച പോലെ ഔത്രൊളു കുടുംബത്തൊളുക കച്ചടപട്ടിയായിട്ട് ജീവിക്കട്ടെ. ക്വാളിറ്റി ഉള്ള എല്ലാ കാത് കൊടുക്കൂ ക്വാളിറ്റി ഉള്ള നല്ല മുമ്മിനി ആവണ്ടേ നക്കലി ആവണം ഒറിജിനൽ മുമ്മിനാവണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഹസന ഖുലുഖുഹു ഖുലുഖുൽ ഹസൻ മെച്ചപ്പെട്ട സ്വഭാവം വേണം. നല്ല പെരുമാറുക തീരിയോ നല്ല പെരുമാറുക എങ്ങനെ നല്ല പെരുമാറുക എങ്ങനെ
രണ്ടോണം മുഖത്ത് വെച്ചിരിക്കണം ആ ബലത്തെ ചിരിക്കാൻ ഒരു ഗ്ലാസ് ചാവടി പാട്ടറ ഏതൊരല്ല സ്വഭാവ നല്ല തക്കരിക്കണം നല്ല കാണെ വന്നത് നല്ല എട്ട് ആയത്ര നല്ലതിരെ മനുഷ്യന്മാർ വിതരണാക്കണം മനുഷ്യന്മാർക്ക് തൊന്തരാവാത്ത പോലെ മനുഷ്യന്മാർ സംരക്ഷണം കൊടുക്കണം എവിടെ മനുഷ്യന്മാർക്ക് തൊന്തര കൊടുക്കൂ തീരാ കേട്ടല്ലേ ആൾമാർക്ക് തൊന്തരാവാത്ത പോലെ സൂക്ഷിക്കണോ നിരക്കേരളം ഒരു ഗുമ്പായിട്ട് ജീവിക്കുമ്പോ നിന്റെ ഔത്തര തന്നെ എവിടെ പോണ് ഗലീച്ച് അപ്പറെ പറഞ്ഞു നോക്കി നിന്റെ കാട്ടെടുത്ത് അപ്പുറത്തിടേ കാട്ടത്ത് പോകണം മുനിസിപ്പാലിറ്റി ആര് വന്നിട്ടില്ല അപ്പറെ പറഞ്ഞല്ല പിന്നെ തീട്ട് ഇന്നെടുക്കാൻ പോണ്ടുക്കും പറ്റൂല ഈമാന്റെ നിന്റെ കൽബുലിന് ഏറ്റവും ചെറിയ ഈമാൻ എന്തരേ കച്ചട പട്ടിങ്ങ മുള്ളു കള്ള് കുപ്പിരോടുണ്ടെങ്കിൽ എടുത്തിട്ട് നീക്കിട്ട് മനുഷ്യന്മാർ റോഡ് ക്ലിയർ ആക്കണതിന്റെ ഈമാനല്ലേ അതേ സമയത്ത് മനുഷ്യന്മാരെ തൊട്ട് ഇടങ്ങേറാവാണ്ട് നീ സൂക്ഷ്മത പാലിക്കുന്നത് ഈമാന്റെ ഭാഗ സൽസ്വഭാവത്തെ ഭാഗാണ്ട് റസൂലുള്ളാഹി ഇഹ്തിമാലുൽ അദാ ബുദ്ധിമുട്ടുകളെ സഹിക്കണോ ഏത് ബുദ്ധിമുട്ടുവനെ സഹിക്കണോ സബൂറില്ലാണ്ടായി പോതീറാ പിന്നെ ഇസ്ലാഹു ബൈനന്നാസ് മനുഷ്യന്മാരുടെ സന്താനക്കാരതിയാവണം അങ്ങനെ പിടിപാടിയിട്ടല്ല അങ്ങനെ അപ്പുറത്തെ പേട്ടി ഇപ്പുറത്തൊന്ന് പലക്ക വരെ ഇപ്പുറത്ത് ഫോണിൽ മൊബൈലല്ലേ മെസ്സേജ് കടത്തിട്ട് ആ കള്ള മെസ്സേജ് ഫോർവേഡ് ആക്കണേ എന്നർത്ഥവും എത്ര ജീമല്ല പോയിട്ടൂടല്ലേ അപ്പൊ പ്രചാരത്തെ മനുഷ്യന്മാരുടെ ജീമ പോയില്ലേ ഈ പണി കന്തിരി പണിത് പച്ച മുനാഫിയുടെ പണി ഇസ്ലാമുടെ ക്വാളിറ്റിയുള്ള മുസ്ലിമുടെ പണി മനുഷ്യ ഹൃദയങ്ങളെ ഒന്നാക്കോ നോക്കണം തീരെ ഇനി ആ പണിയുടെ എലമൂത്തമാരുടെ കുടുംബത്തേടല് നരകരല് ഫ്രണ്ട് സർക്കിളില് ഫാമിലി സർക്കിളില് സന്താനക്കാരായിട്ട് നീ നിൽക്കണം ആ സന്താനമേ ഖൈർ അതിലാണ് അപ്പുറത്തെ ഷർറില്ല ഖൈറില്ല വേറെ അതിലാണ് അപ്പുറത്തെ ഷർറ് എത്ര ആൾമാർ കുടുംബ പിടക്കായി എത്ര ആൾമാർ സമസ്യ എത്ര പെണ്ണിങ്ങനെ കൊണ്ട് നടക്കുന്ന ഫിത്തനങ്ങ ഫസാദങ്ങ കുടുംബത്തോളുക വടയുടെ പച്ചിഞ്ചുമാരെടല് സാടുമാരെടല് എലമൂത്തമാരെടല് ഒരു മാമി മർമ്മോടെടല് പാടില്ല ഇസ്ലാഹു ബൈനന്നാസ് മനുഷ്യരുടെ ഖൽബിടെ ഒന്നാക്കുള്ള പണിഞ്ഞെടുക്കണം പിന്നെ ഇത് സ്വൽസ്വഭാവ ഖലീലുൽ കലാം പലക്ക കുറിയണോ നുഡിതരെ പുത്തിന ഹാരദന്തിറಬೇಕು നുഡിതരെ ಸ್ಫಟಿಕದ ಸಲಾಸಿಯಂತಿರಬೇಕು ನುಡಿದರೆ ಮಾಣಿಕ್ಯದ ದೀಪ್ತಿಯಂತಿರಬೇಕು ನುಡಿದರೆ ಶಿವ ಮೆಚ್ಚಿನ ಹುದಹುದನಬೇಕು എന്തെങ്കിലും ബഗിളല്ല പലക്ക പറഞ്ഞ് മുത്ത് പോലത്തെ പലക്ക മാത്ര അഗത്യത്തെ പലക്ക മാത്ര പലക്ക പറ എന്തെങ്കിലും ബഗിളല്ല നൊടിയിടല്ല മനുഷ്യರು ನಂಬಲಾಗದ ಪಲಕಲ್ಲ ಆಯತ್ತರ ಫಲಕ ಕೊರಡಿಯಾಕೊಡು ಸ್ವಭಾವ ಕಸೀರುಲ್ ಅಮಲ್ ധാരാളം നന്മ നിന്റെ ഒട്ട വേണോ നന്മ കൊണ്ടുണ്ടല്ലേ നിസ്കാര മാത്രം ധാരാളം നന്മ ചെയ്യണോ ഫ്രണ്ട് സർക്കിളിനെ വിളിച്ചിട്ട് ദാവത്താക്കണോ നരകരങ്ങളെ വിളിച്ച് വട്ടാക്കണോ കുടുംബ കുഞ്ഞപ്പന്മാര് ബാപ്പന്മാര് കാക്കന്മാര് മാമിമാര് ഉമ്മയുടെ കുടുംബ ബാപ്പയുടെ കുടുംബ പൊതുവറ കുടുംബ അങ്ങായിട്ടുള്ള സംബന്ധ സമ്പർക്കം നല്ല വെച്ചോ ഈ നിലക്കുള്ള എല്ലാ നിലക്കുള്ള സംബന്ധവും സമ്പർക്കം വെക്കണോ ഏറ്റവും വലിയ ഗുണവാളനാകണം നീ വലിയ ഗുണം ചെയ്തവിടാവണോ സ്വാബിറൻ അലിഹ എപ്പം സബൂറുള്ള നീ ಶಾಂತಿ ದೂತವನು ಗಡಿಬಿಡಿ ಸುಬ್ರಾಯ ನೀನು ಹೋಗುತ್ತೀರ ಎಪ್ಪಂ ಸಮಾಧಾನತಾವನು ಹಲೀಮನ್ ಸಮಾಧಾನ ರಫೀಕನ್ ಸೌಮ್ಯമുള്ള സോഫ്റ്റായ ആളാവണം കടക്ക് സ്ട്രോങ് അത് വേണ്ട ഷഫീഖൻ വലിയ കരുണയുള്ള ആളാവണം ലാ ലആനൻ ലാനത്ത് ചെയ്ത ആൾ നീനാവുതീറ ലാനത്തുള്ള കുറിയല്ലേ ഇപ്പ കൊല സബ്ബാബൻ പേദമ്പുകളുടെ അതിര മോനെ ഇതിര മോനെ പൂശര മോനെ എലിര മോനെ ഇതെല്ലാം ചൊല്ലു വല നമ്മാമുല അജൂലൻ ഗടിബിഡിയാവുതീറ വല ബഖീലൻ ബഖീലാവുതീറ ഹസൂദാവുതീറ യസ്റഉൽ ഇബ്തിസാമത ഫീ വുജൂഹിൽ ആഖിരീൻ ലാസ്റ്റ് ചൊല്ലു നല്ല സ്വഭാവ ചെന്നെങ്കിൽ ബാക്കിടങ്ങളോ മോത്തുലു പുഞ്ചിരിക്ക് നീ കാരണമാവും നിന്റെ പലക്കത്തില് നിന്റെ ഉടനാട്ടത്തില് നിന്റെ പെരുമാറത്തില് ബാക്കിടാതെ മനസ്സ് ഖുഷിയാവുടങ്ങത്തൊരു പുഞ്ചിരിക്കിടങ്ങത്തൊരു വാതാവരണം ഉണ്ടാക്കണം ഹാദാ മിൻ സിഫാത്തിൽ അംബിയാ അല്ലാഹുടെ അംബിയാക്കൾ
ഔലിയാക്കന്മാർ സിഫത്തായിട്ട് കിടത്. ഈ സിഫത്താവണോ നമുക്ക്? അപ്പൊ നിങ്ങൾ ക്വാളിറ്റി ഉള്ള മുഅ്മിനിങ് അവിടെ. അപ്പൊ മുഅ്മിനിൽ വെച്ച് ക്വാളിറ്റി ഉള്ള മുഅ്മിൻ സ്വഭാവം, അതുപോലെ സ്വഭാവം കൊണ്ട് മികച്ചു നിൽക്കണം. ഇബാദത്ത് കൊണ്ടും മികച്ചു നിൽക്കണം. വ്യവഹാരത്തിൽ ഭാര്യ സൂക്ഷ്മത പാലിക്കണം. അതുപോലെ നന്മയുടെ വാഹകരായിട്ട് വേണോ. ആയത്ര നിസ്കാരത്തിൽ ഭയഭക്തി പറകൂ. ദീനിയായ ബോധയാറോ ഉണ്ടാകുവാനായിട്ട് നിസ്കാരത്തെ ഓരോരോ അമാലിനെയും പഠിക്കണോ. ഖുർആൻ ആയത്ര പഠിക്കുള്ള ശ്രമം നടക്കണോ. നിസ്കാരത്തെ തഹിയ്യാത്തിന് ഓരോരോ അർത്ഥവും പഠിച്ചിട്ട് നിസ്കാരത്തെ തസ്ബീഹും ബാക്കിയുടെ ഓരോരോ വിഷയത്തെ അർത്ഥം പഠിച്ചിട്ട് നിസ്കാരത്തിൽ ഏകാഗ്രത വരുമ്പോ എന്താവടോ ഖൽബ് കൊണ്ട് നിസ്കാരം. ഇല്ലെങ്കിൽ തുസല്ലി ബിലാ ഖൽബിൻ സലാതൻ ബിമിസ്ലിഹാ യകൂനുൽ ഫതാ മുസ്തൗജിബൻ ലിൽ ഉഖൂബതി. എത്ര നിസ്കാരത്താൽ നിസ്കരിക്കണം. ഖൽബില്ല, മനസ്സ് കൊടുക്കാതെ നാട്ടക സുജൂദ് മുന്നേ പള്ളിയടിച്ച് പോയ ആ നിസ്കാരം കൊണ്ടു ശിക്ഷക്ക് അർഹൗടാ. അല്ലാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കട്ടെ. ഖൽബ് കൊടുത്തിട്ട് നിസ്കരിക്കുള്ള തൗഫീഖും ഭാഗ്യവും അല്ലാഹു നമുക്ക് തരട്ടെ. ധാരാളം ജീവിതത്തിൽ നന്മ വാരിക്കൂട്ടുക അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നല്ല സൽസ്വഭാവികളായിട്ട് മുത്തുമീങ്ങളായിട്ട് ജീവിച്ചിട്ട് അല്ലാഹും അവന്റെ റസൂലും പൊരുത്തപ്പെട്ട നിലയ്ക്ക് ജീവിക്കുള്ള എല്ലാ തൗഫീഖും ഭാഗ്യം തരട്ടെ. അൽഹംദുലില്ലാ. നേരെ മനുഷ്യന്മാർ കണ്ണുപൊട്ടുകൊണ്ടുള്ള വലിയ ഖുർആൻ വ്യാഖ്യാനകാരൻ മുണ്ടമ്പറം വലിയ ഖുർആന്റെ സ്പെഷ്യലിസ്റ്റ് ആയിട്ട് നല്ല വാളുണ്ട്. കുറെ നേതാക്കന്മാരുടെ ഹമീദ ജണ്ട് ഹമീദന്മാർ വന്നു. ജുബൈൽ RMX, അതുപോലെ മക്കത്തുള്ളേ മക്കത്ത് ഹമീദാക്ക, അതുപോലെ നേതാക്കന്മാരുള്ള ഖത്തർ റഹീം കുവൈറ്റ് നേതാക്കന്മാരുള്ള, അതേപോലെ ഉസ്താദന്മാർ ശിഹാബുദ്ദീൻ സഖാഫി ഉസ്താദ് അടക്കമുള്ള എല്ലാ ആൾമാരും കുറെ സബൂറായി കുറെ അല്ലാഹു തആല എല്ലാം കബൂലാക്കട്ടെ. സമയം കുറെ മീരിത്ത് ഇൻഷാ അല്ലാഹ് ഇനിയും പലക്ക് പറയാ. അല്ലാഹു തആല ഈ ഒരു ഉറൂസ് കാര്യക്രമത്തിൽ ഞങ്ങൾ പലക്ക് പറഞ്ഞ ഓരോ പലക്കത്ത് അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹു സ്വീകരിക്കട്ടെ. ആഖിറത്തിൽ ബലപ്പെട്ട ഒരു അമലായി തരട്ടെ. ഈ സഭയിൽ ഒരുമിച്ച് കൂടി എല്ലാ ഓരോരുത്തർക്കും അല്ലാഹു തആല എല്ലാ സമസ്യകൾ അല്ലാഹു ദൂരത്താക്കട്ടെ. എല്ലാ ബുദ്ധിമുട്ട് അല്ലാഹു ദൂരത്താക്കട്ടെ. എല്ലാ നല്ല ആവശ്യങ്ങൾ അല്ലാഹു തആല പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. ദീർഘകാലം അല്ലാഹുവിന്റെ തഅത്തിലും അവന്റെ പൊരുത്തത്തിലും അവന്റെ ദീനി ഖിദ്മത്തിലായിട്ട് ജീവിച്ചിട്ട് ഈമാൻ കിട്ടി മരിക്കുള്ള തൗഫീഖ് അല്ലാഹു തരുമാറാകട്ടെ. രണ്ട് കൈവയറ്റി ദർബാർ താജുൽ ഉലമാ, അതുപോലെ കൂറത്തങ്ങളടക്കൽ വലിയ വലിയ മഹാനങ്ങൾ യൂസുഫ് ഉസ്താദ്, പണ്ടത്തെ യൂസുഫ് വലിയ ഖത്തീബുടെ പോലുള്ള മഹാന്മാരുള്ള മെറഞ്ഞ് ഈ പവിത്രമായ ഈ പ്രദേശത്തെ സയ്യിദ് മദീനി തങ്ങൾ റളിയല്ലാഹു അൻഹു തങ്ങളുടെ ദർബാറുള്ള ഈ മജ്ലിസിൽ അല്ലാഹു ഞങ്ങൾ എല്ലാവരെയും കബൂലാക്കുമാറാകട്ടെ. ലക്കൽ ഹംദു യാ അല്ലാഹ് യാ മഅബൂദ് യാ മഖ്സൂദ് യാ മത്ലൂബ് യാ റഹ്മാൻ യാ റഹീം യാ ഇലാഹൽ ആലമീൻ വയാ റബ്ബൽ അർശിൽ അളീം. حمدا كثيرا طيبا مباركا فيه جزيلا جميلا دائما بدوام ملكك يا رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد بارك وسلم عليه. أرحم الراحمين يا الملك الجبار يا جمانا يا الله ഈ മജ്ലിസിനെ ഖബൂൽ ചെയ്യണം അല്ലാഹ്. ഇവിടെ ഒരുമിച്ച് കൂടിയ ആണ് പെണ്ണ് ചെറുത് വലുതിന്റെ സകലമായ നല്ല ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാഹ്. ജീവിതത്തിൽ വന്നുപോയ സകല തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാഫാക്കണം അല്ലാഹ്. നിന്റെ അടുക്കൽ മറുതിയായ നല്ലവരായ മുഅ്മിനുകളെ നിങ്ങൾ
പെടുത്തനെ പടച്ചവനെ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെ നീ കാക്കണേ അല്ലാ. ധാരാളം പേര് രോഗത്തിലായി കിടത്തത്തിലാണ് റബ്ബേ. അവരുടെ രഹസ്യവും പരസ്യവും അറിയുന്ന അതാ നിന്റെ മഹലായ പവർ കൊണ്ട് അല്ലാഹുവേ, നിന്റെ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് അവർക്ക് നീ പൂർണ്ണമായ ശിഫ നൽകണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ആരെയും ഈ രോഗത്തിലായി കിടത്തി കളയല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഈമാൻ നീ പൂർണ്ണമാക്കി തരണേ അല്ലാ. നിന്റെ തഖ്വയിലായി ഞങ്ങൾക്ക് ജീവിത ദീർഘായുസ് തരണേ തമ്പുരാനെ. അർഹമർ റഹീമീനായ ധാരാളം നല്ല നല്ല ഉദ്ദേശം വന്നവരുണ്ട്. ഈ പവിത്രമായ ദർബാറിലേക്ക് വന്നവരുടെ മദനി തങ്ങളെ ബർക്കത്ത് കൊണ്ട് എല്ലാ അവരുടെ നല്ല ആവശ്യങ്ങൾ നീ പൂർത്തിയാക്കി കൊടുക്കണേ തമ്പുരാനെ. ആരെയും നീ ഹൈബാക്കല്ല അല്ലാ. അർഹമർ റഹീമീനായ അല്ലാ, നിന്റെ ത്വാഅത്തിലും നിന്റെ പൊരുത്തത്തിലും നിന്റെ ഇഷ്ടത്തിലും നിന്റെ ദീനിന്റെ ഖിദ്മത്തിലായി ദീർഘകാലം ജീവിച്ച് ഈമാൻ കിട്ടി മരിക്കുന്ന മഹാഭാഗ്യശാലികൾ ഞങ്ങളെല്ലാവരും പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم.